ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, നമസ്കാരം. ഹരേ കൃഷ്ണ മാതാജി. ഉമജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം തദാന്തി സുപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുത പദകമലം ശ്രീഗുരും വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാനിധം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനോ സുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപ്യസ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാകസ്വാമിൻ ഇതി നാമിനെ നമ. ആചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമതായ നഗരഗ്രാമധാരിണേ നമ. ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശാതിദശധാരിണേ. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മള് ശ്രീ ശ്രീ രാധാഗോവിന്ദ ടെമ്പിളിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിന്റെ 6ാമത്തെ ദിവസത്തിലാണ് ഇരിക്കുന്നത്. ഇതിപ്പോ ധ്യാന യോഗമാണ് നമ്മൾ ഇവിടെ പറയാൻ പോകുന്നത്. അപ്പൊ നമ്മള് ഇപ്പൊ ഏത് സെക്ഷനാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്? ആദ്യത്തെ 6 അധ്യായം എന്ന് പറയുന്നത് കർമ്മയോഗം എന്നുള്ളതാണ്. അപ്പൊ എങ്ങനെയാണ് നമ്മുടെ കർമ്മങ്ങൾ ഉണ്ടാവേണ്ടത് എന്നുള്ളതാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത് അല്ലെ. അപ്പൊ കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ എന്താ പഠിച്ചത്? ഭഗവാനെ സമർപ്പിച്ചിട്ടുള്ള കർമ്മങ്ങളെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. എങ്ങനെയാണ് അപ്പൊ ആദ്യത്തെ കർമ്മയോഗത്തിന്റെ ഏറ്റവും ആദ്യം എന്താണ് നമ്മൾ പറഞ്ഞത്? നമ്മുടെ കർമ്മങ്ങളെയെല്ലാം അതിന്റെ കർമ്മത്തിനോടുള്ള ആഗ്രഹം. അപ്പൊ കഴിഞ്ഞ അധ്യായത്തില് എന്താണ് അർജുനൻ ചോദിച്ചത് ഭഗവാന്റെ അടുത്ത്? കർമ്മത്യാഗമാണോ ഉത്തമം അതോ കർമ്മഫലത്യാഗമാണോ? അതായത് കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കുന്നതാണോ അതോ കർമ്മങ്ങളെ തന്നെ ഉപേക്ഷിക്കുന്നതാണോ? അതായത് സന്യാസമാണോ നല്ലത് അതല്ല നമ്മുടെ കർമ്മഫലങ്ങൾ ഉപേക്ഷിച്ചിട്ടുള്ള സേവനങ്ങളാണോ നല്ലതെന്ന് ചോദിച്ചപ്പോ ഭഗവാൻ എന്ത് പറഞ്ഞു? രണ്ടായാലും മുക്തി ലഭിക്കും. പക്ഷെ ഏതാണ് ഉത്തമം എന്നാണ് ഭഗവാൻ പറഞ്ഞത്? ഭക്തിയുത സേവനങ്ങൾ. അതായത് നമ്മളുടെ കർമ്മങ്ങളെ ഭഗവാൻ സമർപ്പിച്ച് ചെയ്യുക. ഏറ്റവും ആദ്യം പറഞ്ഞത് എന്താണ്? നമ്മുടെ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കുക, അതിന്റെ ഫലത്തിൽ നമ്മൾ ഇച്ഛയില്ലാണ്ടിരിക്കുക എന്ന് പറഞ്ഞു. പിന്നെ എന്താണ് പറഞ്ഞു തന്നത് ഭഗവാൻ? നമ്മൾ ഭഗവാന് സമർപ്പിച്ച് നമ്മുടെ എല്ലാ കർമ്മങ്ങളും ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഭഗവത്ധാമത്തിൽ എത്താം. എങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത് അല്ലെ. അപ്പൊ ഇനി ഇവിടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണെന്നുണ്ടെങ്കിൽ ധ്യാനയോഗമാണ്. അപ്പൊ ധ്യാനയോഗം എന്ന് പറയുന്നത് പരമാത്മാ രൂപത്തില് ഭഗവാന്റെ ഒരു സാധാരണ കർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ അതിന് പാപപ്രതികരണങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു അല്ലെ. അതുകൊണ്ടാണ് പലതരത്തിലുള്ള കർമ്മങ്ങളെ പറ്റിയിട്ട് നമ്മൾ പഠിച്ചത്. എന്താണ് പറഞ്ഞത്? സകാമകർമ്മം പറഞ്ഞു, നിഷ്കാമകർമ്മം പറഞ്ഞു, അകർമ്മം പറഞ്ഞു. അകർമ്മത്തിൽ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് പാപങ്ങളോ പുണ്യങ്ങളോ ഇല്ല. അപ്പൊ ഇത് 2 തരത്തിൽ നമ്മൾക്ക് ഈ മുക്തി ലഭിക്കുന്നു പറഞ്ഞൂല ഭഗവാന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ. ഒന്നെന്ന് പറഞ്ഞാൽ എന്താണ്? ഭക്തിയുത സേവനങ്ങൾ, അതായത് നമ്മുടെ കർമ്മങ്ങളെ പൂർണ്ണമായും ഭഗവാന് സമർപ്പിക്കുന്നു. മറ്റത് വന്നിട്ട് എന്താ പറഞ്ഞത്? സന്യാസി, എല്ലാത്തിൽ നിന്നും വിരക്തി വന്നു കഴിഞ്ഞിട്ട് ഭഗവാന്റെ അടുത്തേക്ക് പോവുക എന്നുള്ളതാണ് പറഞ്ഞത്. അതില് ധ്യാനയോഗം എന്ന് പറയുന്നത് അതില് ഈ 2ാമത്തെ മാർഗമാണ്. എന്തെന്ന്? നമ്മൾ എല്ലാം നമ്മളുടെ എല്ലാ ഇന്ദ്രിയങ്ങളെയും ഉള്ളിലേക്ക് വലിച്ചുകൊണ്ട് നമ്മൾ ഭഗവാനെ ധ്യാനിച്ചിരുന്നു കൊണ്ട് ഭഗവാനിലേക്ക് എത്തുക എന്നുള്ളതാണ് ധ്യാനം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഈ മാർഗം എന്ന് പറയുന്നത് ഭക്തിയോഗത്തിന്റെ അത്രയ്ക്കും എളുപ്പമല്ല. ഇത് ഒരുപാട് കാലം, ഒരു ജന്മങ്ങൾ കൊണ്ട് നമുക്ക് സാധിച്ചെടുക്കാൻ പറ്റുന്നതായിരിക്കില്ല. എസ്പെഷ്യലി കലിയുഗത്തിൽ എന്താണ് പറയുന്നത്? പ്രായേണ അല്പായുഷ എന്നാണ് പറയുന്നത്. നമ്മൾക്ക് ആയുസ് വളരെ കുറവാണ്. അതുപോലെ തന്നെ നമ്മള് സുമന്ദമതയോ എന്നാണ്, നമ്മൾക്ക് ബുദ്ധി കുറവാണ്, അതുപോലെ മടി കൂടുതലാണ്. ഒരുപാട് ദോഷങ്ങൾ പറയുന്നുണ്ട് കലിയുഗത്തില്, ആ കലിയുടെ ബാധിപ്പ് മൂലം നമ്മൾക്ക്. അപ്പൊ ഇതെല്ലാം കാരണം കൊണ്ട് പൂർണ്ണമായിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല.
എന്നിരുന്നാലും ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ് എങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഒരു ധ്യാനയോഗം ചെയ്യേണ്ടത്. യോഗ എന്ന് പറഞ്ഞാൽ നമ്മൾ യോഗ എന്ന് പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും കേൾക്കുന്നതാണെങ്കിൽ നമ്മളെ സംബന്ധിച്ച് യോഗ എന്ന് പറയുന്നത് ഒരു ഫിസിക്കൽ എക്സസൈസ് മാതിരിയാണ് നമ്മൾ ഇപ്പൊ അതിനെ കാണുന്നത് അല്ലെ. പക്ഷെ ധ്യാനയോഗം എന്ന് പറയുന്നത് എങ്ങനെ ധ്യാനത്തിൽ കൂടി ഭഗവാനുമായിട്ട് ബന്ധപ്പെടാം. യോഗ എന്ന് പറഞ്ഞാൽ ബന്ധമാണ്. അപ്പൊ ഈ അധ്യായത്തിൽ നമ്മൾ അതാണ് പഠിക്കാൻ പോകുന്നത്. ശ്ലോകം 1. ശ്രീ ഭഗവാനുവാച അനാശ്രിത കർമ്മ ഫലം കാര്യം കർമ്മ കരോതി യഃ സസന്യാസി ച യോഗി ച നിർന ചാക്രിയഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. അയാളാണ് യഥാർത്ഥ യോഗിയും, അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അനാശ്രിത കർമ്മഫലം, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ പറഞ്ഞാല് നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുന്നത് നമ്മളുടെ ഡ്യൂട്ടി ആയിട്ട് ചെയ്യുന്നു. അത് ഞാൻ ചെയ്യേണ്ടതാണ്, എനിക്ക് ഭഗവാൻ എനിക്ക് തന്നിട്ടുള്ള ഒരു ഡ്യൂട്ടിയാണ്, അതിന് റെസ്പോൺസിബിൾ ആണ് എന്നുള്ള ലെവലിൽ നമ്മൾ ചെയ്യാണ്. ഇപ്പൊ നമ്മളൊരു ടീച്ചർ ആണെന്ന് വെക്കൂ, ഒരു സ്കൂളിലെ ടീച്ചർ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഏതെങ്കിലും ഒരു സ്റ്റാൻഡേർഡിൽ പഠിപ്പിക്കാൻ കൊടുക്കുന്നുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും? ആ കുട്ടികളെ എങ്ങനെ മേലേക്ക് കൊണ്ടുവരുന്ന വിചാരിച്ചിട്ട് മാക്സിമം എടുത്തിട്ടാണ് ആ ഓരോ ഇതും അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത് അല്ലെ. എസ്പെഷ്യലി ചെറിയ ക്ലാസ്സിലൊക്കെ ആണെങ്കിൽ LKG UKG എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ് അത് കുട്ടികളൊക്കെ ഇരുത്തി കഴിഞ്ഞിട്ട്. അപ്പൊ എന്താണ്, എനിക്ക് ഒരു നല്ലൊരു ടീച്ചർ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ശമ്പളം ലഭിക്കുന്നുണ്ടായിരിക്കാം അവർ ചെയ്യുന്നതിന്. അതിനേക്കാൾ കൂടുതൽ ആ കുട്ടികളുടെ വെൽഫെയർ എന്താണ്, നല്ല കുട്ടികളായിട്ട് ചീത്ത സ്വഭാവങ്ങളില്ലാണ്ട് അവരെങ്ങനെ രൂപീകരിക്കണം എന്നുള്ളതായിരിക്കും അവരെ എയിം എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ അതെന്ന് പറയുന്നത് അതാണ് നമ്മുടെ ഡ്യൂട്ടി എന്നുള്ള ലെവൽ നമ്മൾ ചെയ്യുക എന്ന് പറയുന്നത്. അതിൽ നിന്നുള്ള പ്രതിഫലത്തെക്കാൾ മേലെ ഞാൻ എന്താണ് ചെയ്യുന്നത് അതിനോട് 100% സത്യസന്ധത പുലർത്തുക എന്നുള്ളത്. അപ്പൊ നമ്മൾക്ക് വന്നിട്ട് കർമ്മത്തിന്റെ ഫലത്തിനേക്കാൾ കൂടുതൽ ആശയം എന്തിനാണ്? നമ്മൾ ഏതിനാണോ നമ്മളെ നിയോഗിച്ചിട്ടുള്ളത് അത് നമ്മൾക്ക് 100% നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ ധാർമ്മിക ബാധ്യത, അതാണ് ധാർമ്മിക ബാധ്യത എന്ന് പറയുന്നത്, എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. അയാളാണ് യഥാർത്ഥ യോഗിയും. അല്ലാതെ അഗ്നിഹോത്ര. അപ്പൊ ഒരു യോഗി അല്ലെങ്കിൽ സന്യാസി എന്ന് പറയുന്നത് ആരാണ്? അവരുടെ കർമ്മത്തിന്റെ ഫലത്തിൽ താല്പര്യങ്ങൾക്കല്ലാതെ മറ്റുള്ളവരുടെ നല്ലതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം എന്നുള്ളത് അത് പൂർണ്ണമായും അതിൽ മുഴുകിയിരിക്കുന്ന ആൾക്കാരാണ് സന്യാസി എന്ന് പറയുന്നത്. അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ അതായത് തന്റെ കടമകൾ ചെയ്യാണ്ട് അതിൽ നിന്ന് ഒളിച്ചോടുന്ന ആൾക്കാരല്ല. ഒരു കാഷായ വസ്ത്രം എടുത്തു കഴിഞ്ഞിട്ട് ഒരു മരത്തിന്റെ താഴെ പോയിരുന്നു കഴിഞ്ഞിട്ട് ഞാൻ ഭഗവാനെ ധ്യാനിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് കണ്ണടച്ചിരിക്കുന്ന ഒരാൾ ഒരിക്കലും സന്യാസി നമുക്ക് പറയാൻ സാധിക്കില്ല എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം ഇപ്പൊ 2 തരത്തിലുള്ള ഇത് പറയും സന്യാസിമാരിൽ തന്നെ. ഭജനാനന്ദി, ഗോഷ്ഠിയാനന്ദി എന്ന് പറയും. അപ്പൊ ഭജനാനന്ദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് സ്വയം നമ്മൾ കണ്ണടച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പൊ അവിടെ എന്താണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം വരുന്നുണ്ടെങ്കിൽ ഭജനാനന്ദി എന്ന് പറയുന്നത് അവർക്കും ഈ ഭൗതിക കാര്യങ്ങളൊന്നും താല്പര്യമില്ല. അവരെല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി കഴിഞ്ഞു കഴിഞ്ഞിട്ട് അവർ ഭഗവാന്റെ അടുത്ത് എത്താൻ എങ്ങനെയാണെന്നുള്ള വഴി ധ്യാനത്തിലൂടെ ഇരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ അതുകൊണ്ട് ആർക്കാണ് പ്രയോജനം ഉള്ളത്? ആ ഒരാൾക്ക് മാത്രമാണ് അല്ലേ. അപ്പൊ ആ ഒരാൾക്ക് വേണ്ടിയിട്ട് ഭഗവാന്റെ അടുത്തേക്ക് എന്താണ് പോകാൻ വേണ്ടി എന്ത് ചെയ്യണം എന്നുള്ളത് അയാൾ നോക്കുന്നു എന്നുള്ളതാണ് ഭജനാനന്ദിയെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ ഗോഷ്ഠിയാനന്ദി എന്ന് പറഞ്ഞ കാറ്റഗറി എന്ന് പറയുമ്പോഴാണ് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്ത് നമ്മളെ ഭഗവാനെ കുറിച്ച് അറിയുന്നു, ഹരേ കൃഷ്ണ മന്ത്രം ചെയ്ത് സ്വയം നമ്മൾ ശുദ്ധരായി കഴിഞ്ഞു കഴിഞ്ഞിട്ട് അവിടെ ചുറ്റുമുള്ള ആൾക്കാരെല്ലാം കഷ്ടപ്പെടുകയാണ് ഈ ഭൗതിക ലോകത്തില്, അവരെയും മേൽപ്പെട്ട് കൊണ്ടുപോകണം എന്നുള്ളത് കൊണ്ട് അവർക്ക് ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കുന്നു, ഭാഗവത സപ്താഹങ്ങൾ നടത്തി ഭാഗവതം അവർക്ക് പറഞ്ഞു മനസ്സിലാക്കിയിട്ട് അവരെ എങ്ങനെ മന്ത്രം ജപിക്കണം, എങ്ങനെ ഭഗവാന്റെ അടുത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ, നമ്മുടെ ഭക്ഷണക്രമം എങ്ങനെ ഉണ്ടാവണം, ഇതെല്ലാം അവരെ പഠിപ്പിച്ച്, അറിയാത്ത ആൾക്കാരെ പഠിപ്പിച്ച് അവരെയും ചേർന്ന് ഭഗവാന്റെ നാമത്തിലേക്ക് കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്. അപ്പൊ അതിൽ ഏതാണ് മഹത്തരമായിട്ടുള്ളത്? അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് നമ്മുടെ കർമ്മങ്ങൾ ഉപേക്ഷിച്ച് എന്ന് പറയുന്നത് ഒരു തരം സ്വാർത്ഥത കൂടിയാണ് അല്ലേ. നമ്മളെ മാത്രമാണ് അവിടെ ആലോചിക്കുന്നത്. നമ്മളെ ഞാൻ ഭഗവാന്റെ അടുത്തേക്ക് പോകണം. അത്രയും ആൾക്കാർ കഷ്ടപ്പെടുന്ന ആൾക്കാരെ പറ്റിയിട്ട് അവരാലോചിക്കുന്നില്ല. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ദുഃഖി എന്ന് പറയാൻ പറ്റില്ല അല്ലെ ഈ കേസിൽ വന്നു കഴിഞ്ഞിട്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് തന്റെ കടമ നിർവഹിക്കാത്ത ആളോ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ അല്ല യഥാർത്ഥത്തിലുള്ള സന്യാസി. സോറി, ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ നിങ്ങളുടെ ഇതിന് പകരം ഞാൻ മാറ്റിയെടുത്തു തോന്നുന്നുണ്ട് ഇന്നും. ഹരേ കൃഷ്ണ. അപ്പം ഇവിടെ എന്താ പറയുന്നത്, രണ്ടാമത് ഒരു മിനിറ്റ് ക്ഷമിക്കണം കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
ഞാനത് ഡോക്യുമെന്റ് കുറച്ച് മാറി. ഒരു മിനിറ്റ് ഞാൻ എടുക്കട്ടെ കേട്ടോ, ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇവിടെയാണ്. അപ്പൊ ഇവിടെ നമ്മൾ കാണിച്ചിരുന്നത്, അപ്പൊ നമ്മൾ എന്താ പറഞ്ഞത്, അപ്പൊ യോഗ, അപ്പൊ സന്യാസി അങ്ങനെയല്ല നമ്മൾ പറഞ്ഞു അല്ലെ. അപ്പൊ നമ്മൾ യോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മൾ ഒരുപാട് ഫിസിക്കൽ എക്സസൈസുകൾ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പം അത് നോക്കൂ, നമ്മൾ ഇങ്ങനെയാണ് നമ്മൾ യോഗ ചെയ്യാൻ, നമ്മുടെ ശരീരത്തിന് ഭഗവാന്റെ എന്താണ്, നമ്മുടെ ഫിസിക്കൽ ഫിറ്റ്നസ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അവിടെ ഭഗവാനുമായിട്ടുള്ള കണക്ഷൻ വരുന്നില്ല. ഇപ്പൊ ഇത് കാണുന്നില്ല, യോഗ എന്നുള്ള രീതിയിൽ പല കാര്യങ്ങൾ ചെയ്യുന്നതാണ് ഇവിടെ കാണിക്കുന്നത്. നോക്കൂ, ഇവിടുത്തെ തല മണ്ണിന്റെ ഉള്ളിലാക്കി കഴിഞ്ഞിട്ട്. അപ്പൊ ഇതെന്ന് പറയുന്നത് ഒരു ഫിസിക്കൽ ഫിറ്റ്നസ് ആവശ്യം, നല്ലതാണ്, അല്ലാന്ന് പറയുന്നില്ല. പക്ഷെ ഒരു ഫിസിക്കൽ ഫിറ്റ്നസ് കൊണ്ട് മാത്രം നമുക്ക് ഭഗവാനുമായിട്ടുള്ള കണക്ഷൻ നമുക്ക് കിട്ടില്ല. ശരീരത്തിനെ നന്നാക്കി വെക്കാം. നല്ലതാണ്. നമുക്കൊരു ബാക്ക് പെയിൻ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മൾ കോർപ്പറേറ്റീവ് സർക്കിളിലൊക്കെ നിറയെ പേര് വർക്ക് ചെയ്യുന്നുണ്ട് അല്ലെ. കുറെ നേരം ഇരുന്ന് കഴിയുമ്പോഴേക്കും നിറയെ പേർക്ക് കാണാം നമുക്ക് ബാക്ക് പെയിൻ ഒക്കെ ആയി കഴിഞ്ഞിട്ട് അവർ ഈ യോഗ പ്രാക്ടീസ് ഒക്കെ നടത്താറുണ്ട്. അങ്ങനത്തെ കാര്യങ്ങൾക്ക് ഇത്തരം പ്രാക്ടീസുകൾ ഗുണം ചെയ്യും, ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഇതുകൊണ്ട് നമ്മൾക്ക് ഭഗവാനുമായിട്ട് കണക്ഷൻ കിട്ടുമോ? ഇല്ല, അതും ഇല്ല. ആക്ച്വലി ഇതെന്ന് പറയുന്നത് ഒരു ശരീരത്തിന് മാത്രമാണ്, അത് ആത്മാവിനുമായിട്ട് ഒരു ബന്ധവും ഇവിടെ വരുന്നില്ല ഈ യോഗകൾക്കൊന്നും. പക്ഷേ യോഗ എങ്ങനെയായിരിക്കണം യഥാർത്ഥ യോഗ ചെയ്യേണ്ടത്? ഇതാണ് യോഗ ഫോർ കാറ്റ്സൺ, ഓരോന്നും കൊടുക്കണ്ടല്ലേ, ഫോർ പ്രഗ്നൻസി, സ്ട്രെസ് റിലീസ്, മെന്റൽ ഹെൽത്ത്. അവിടെ ഒരുപാട് അതിന്റെ വിചിത്ര രൂപങ്ങൾ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഇതെല്ലാം നമ്മളുടെ ഈ സമൂഹത്തിൽ അത്രയും പ്രാധാന്യമുള്ളതാണ്. അപ്പം മീൻസ് ബിസിനസ് സക്സസിന് വേണ്ടിയിട്ട് നമ്മൾ യോഗ ചെയ്യുന്നു. സ്ട്രെസ് റിലീസാണ് മെയിൻ ആയിട്ട് ഉദ്ദേശിക്കുന്നത്. ഇത്തരം ഇതെന്ന് പറയുന്നത് നമ്മൾക്ക് താൽക്കാലികമായിട്ട് നമ്മൾക്ക് മനസ്സിന് ഒരു ശാന്തി ലഭിക്കാനായിട്ട്, റിലാക്സ് ചെയ്യാനായിട്ടൊക്കെ ഇതെല്ലാം സഹായിക്കും ഈ യോഗ എന്ന് പറയുന്നത്. ഇതെല്ലാം തെറ്റല്ല. പക്ഷെ എന്താണെന്നുണ്ടെങ്കിൽ നമ്മളുടെ അൾട്ടിമേറ്റ് ഇതൊന്നും നമ്മളുടെ എന്താണ് ഭൗതിക ആഗ്രഹങ്ങളെ കൺട്രോൾ ചെയ്യാനൊന്നും നമ്മളെ ഹെൽപ്പ് ചെയ്യില്ല. ഇപ്പൊ ആ സമയത്ത് നമ്മുടെ മെന്റലിന് ഒരു റിലീഫ് കിട്ടുന്നുണ്ടെങ്കിൽ അടുത്ത നിമിഷത്തിൽ നമ്മുടെ പൂർവാധികം ഊർജ്ജത്തോട് കൂടിയിട്ട് വന്നാൽ എന്താ ചെയ്യുന്നത്? നമ്മുടെ അന്നത്തെ ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്യുക, എങ്ങനെ നമ്മൾ ഏറ്റവും നല്ല എംപ്ലോയി ആവുക, ആ തരത്തിലുള്ള ലക്ഷ്യങ്ങളാണ് നമ്മൾ അടുത്തടുത്ത് മാറ്റി വെക്കുക. അടുത്ത ഒരു വർഷത്തിൽ നമ്മൾ 5 വർഷത്തെ ടാർഗറ്റ് ഇടാറുണ്ടല്ലേ നിറയെ പേര് വന്നു കഴിഞ്ഞിട്ട്. 5 വർഷത്തിനുള്ളിൽ ഞാൻ ഇത്രയും അച്ചീവ് ചെയ്തിട്ടുണ്ടാവും. ഫസ്റ്റ് എന്ന് പറയുന്നത് ഇന്ന ഗോൾ, അത് കഴിഞ്ഞ പിന്നെ അടുത്തത് ഇന്ന ഗോള്. അപ്പൊ ചിലപ്പോൾ ഒരു ഫാമിലി ലൈഫ് ആവാം, അത് കഴിഞ്ഞ പിന്നെ 5 വർഷത്തിനുള്ളിൽ ഇത്ര വലിയ വീടായിരിക്കാം, അല്ലെങ്കിൽ ഒരു കാറായിരിക്കാം. ഈ തരത്തിലുള്ള ലക്ഷ്യങ്ങൾ വെച്ച് കഴിഞ്ഞിട്ട് അതിന് വേണ്ടിയുള്ള പ്രയത്നങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ശരീരത്തിനെ ഫിറ്റ് ആക്കുക എന്നുള്ളതാണ് ഈ യോഗകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഇത് അൾട്ടിമേറ്റ് ആയിട്ടുള്ള നമ്മുടെ ഈ ഭൗതിക ലോകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ജന്മ മൃത്യു ജര വ്യാധി ജനനം മരണ വാർദ്ധക്യം രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഈ ഇത്തരത്തിലുള്ള യോഗകൾ നമ്മളെ സഹായിക്കില്ല. അപ്പൊ യഥാർത്ഥത്തിൽ എന്താണ് യോഗ? ദൈവവുമായി ബന്ധിപ്പിക്കുന്നത്. നമ്മൾ ഭഗവാൻ, അതായത് നമ്മൾ ഭഗവാനുമായിട്ടുള്ള ബന്ധം നമ്മൾ മറന്നു പോയിരിക്കുകയാണ്. നമ്മൾ വീട്ടിലേക്കുള്ള വഴി മറന്നിരിക്കുന്നു. ആ വീട്ടിലേക്കുള്ള വഴി നമ്മൾക്ക് മനസ്സിലാക്കി തരലാണ് ഈ ബന്ധം എന്ന യോഗ എന്നതുകൊണ്ട് യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇവിടെ അഷ്ടാംഗ യോഗയുടെ 8 പടികളാണുള്ളത് കേട്ടോ. എന്താണ്? യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ധ്യാന. അപ്പൊ എന്താണ് അഷ്ടാംഗ യോഗത്തിന്റെ 8 പടികൾ എന്ന് പറയുന്നത്? എന്താണ്? യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ധ്യാന, സമാധി. യമ എന്ന് പറയുന്നത് നമ്മൾ ഉപേക്ഷിക്കേണ്ട കാര്യങ്ങളാണ്. യമനിയമങ്ങൾ എന്നാണ് പറയുക. യമങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ ചെയ്യരുതാത്തത്. അതായത് ചെയ്യരുതാതെന്ന് പറഞ്ഞാല് അതില് ഇന്ന മാതിരിയാണ് നമ്മള് എന്താണ് ഭക്ഷണക്രമങ്ങളൊക്കെ സ്ട്രിക്റ്റ് ആയിട്ട് പറയും ശരിക്കും ഒരു യോഗ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത്. അതുപോലെ തന്നെ നമ്മൾ അല്പാഹാരമായിട്ടാണ് യോഗ ചെയ്യാൻ പാടുള്ളൂ. അതായത് എംപ്റ്റി സ്റ്റൊമക്ക് ആയിരിക്കും. അങ്ങനത്തെ കുറെ നിയമങ്ങളുണ്ട്. ചെയ്യാൻ പാടില്ലാത്ത കുറെ കാര്യങ്ങളുണ്ട്. അവിടെ നിലത്ത് നമ്മൾ ഇരിക്കാൻ പാടില്ല. അതായത് നിലത്തിൽ നിന്ന് സാധാരണ ഒരു ഗ്രൗണ്ടിൽ നമ്മൾ ഇരിക്കാൻ പാടില്ല. അതിന് കുറച്ച് മേലെ കുശാഗ്ര പുല്ല് അതിന്റെ മേലെ ഇരിക്കണം എന്നാണ്. അത് ഓവറായിട്ട് ഹൈറ്റുള്ള ഇതാവാൻ പാടില്ല, ഓവറായിട്ട് ഹൈറ്റ് കുറയാൻ പാടില്ല. അങ്ങനെ കുറെ നിയമങ്ങളുണ്ട്. അത് യോഗ പഠിച്ച ആൾക്കാർക്ക് കുറച്ചും കൂടി അറിയുന്നുണ്ടായിരിക്കും. അപ്പോൾ അത്തരം നിയമങ്ങളാണ്. അത് കഴിഞ്ഞിട്ട് നിയമ എന്ന് പറയുന്നത് എന്താണ്? നിയമ എന്ന് പറയുന്നത് നമ്മൾ എന്തൊക്കെ ചെയ്യണം,
എന്നുള്ളതാണ് അതിന്റെ നിയമം. ഇതാണ് പറയുന്നത്, അവരൊരു മാറ്റിലാണ് നമ്മൾ അത് ചെയ്യേണ്ടത് എന്നുള്ളതുണ്ടല്ലോ. അപ്പൊ കുറെ കാര്യങ്ങൾ നമ്മൾ ഉപേക്ഷിക്കേണ്ട കാര്യങ്ങളുണ്ട്. ചില ഭക്ഷണങ്ങളൊക്കെ നമ്മൾ ഉപേക്ഷിക്കണം എന്ന് പറയും. നമ്മൾ ബോഡി ഫിറ്റ് ആവാനായിട്ട് ഇന്ന മാതിരിയാണ് നമ്മുടെ ഡയറ്റ് ഉണ്ടാവേണ്ടത്, അതെല്ലാം അവർ നിർദ്ദേശിക്കും. അതിനുശേഷം നിയമങ്ങൾ പറയുന്നു ഇത് മതി. അതുപോലെ തന്നെ ഒരു സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ ഇരിക്കണം, ആ ഒരു പോസ്റ്ററിലാണ് നമ്മൾ ഇരിക്കേണ്ടത്. അതുപോലെ ബെൻഡ് ഉണ്ടാവാൻ പാടില്ല ബോഡിക്ക്. അതുപോലെ കൈയിന്റെ കാലിന്റെ അങ്ങനത്തെ കുറെ ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെയാണ് യമ നിയമങ്ങൾ എന്ന് പറയുന്നത്. ഇനി ആസന എന്ന് പറയുന്നത്, അപ്പൊ നമ്മൾ കുറെ ആസനങ്ങൾ, ശീർഷാസന, അങ്ങനെ കുറെ ആസനങ്ങൾ ഉണ്ടാവും അല്ലെ. അത് എങ്ങനെ ഏത് രീതിയിലാണ് അത് നമ്മുടെ ബോഡിയെ നമ്മൾ അതിനെ കൺട്രോളിലേക്ക് കൊണ്ടുവരാന്നുള്ള അതാണ് ആസന എന്ന് പറയുന്നത്. കറക്റ്റ് ആയിട്ട് ആ പോസ്റ്ററിൽ ഇരുന്ന് നമ്മൾ മെഡിറ്റേഷൻ വേണ്ടി ഇരിക്കേണ്ടത്. ഇനി പ്രാണായാമ എന്ന് പറയുന്നത് എന്താണ്? പ്രാണായാമ എന്ന് പറയുന്നത് നമ്മുടെ നമ്മുടെ ശ്വാസത്തിനെ കൺട്രോൾ ചെയ്യുന്നതാണ്. അല്ലെ, ഇപ്പൊ നമ്മൾക്കറിയാം ഓരോ മൂക്ക് അടച്ചു പിടിച്ചിട്ട് നമ്മൾ ചെയ്യാറുണ്ട് അല്ലെ. പ്രാണായാമം നിറയെ പേര് പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്താണ് ഈ എന്താ പറയാ കോൾഡ് അങ്ങനത്തെ അസുഖങ്ങളൊക്കെ വരില്ല പൊതുവെ പറയാം. നമ്മൾ വീസിംഗ് ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഇത് വളരെ നല്ലതാണെന്ന് പറയും. അപ്പൊ അത് ബോഡി ഫിറ്റിനെസിന് വേണ്ടിയിട്ടാണ് മെയിൻ ആയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. അതാണ് നമ്മൾ എയിം ചെയ്യുന്നത്. പ്രാണായാമ എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മുടെ ശ്വാസത്തിന് ശരിക്കും പറഞ്ഞാൽ 5 തരത്തിലാണ് മെയിൻ ആയിട്ടുള്ള വായുക്കളുള്ളത്. അതിന് കൂടുതലുണ്ട്. മെയിൻ ആയിട്ട് അപാനവായു, ഉദാനവായു, അങ്ങനെ പറഞ്ഞിട്ടുള്ള കുറെ ഇതുണ്ട്. അതിന്റെ ആ വായുവിന്റെ കൺട്രോളിലാണ് നമ്മുടെ ബോഡി മുഴുവൻ പ്രവർത്തിക്കുന്നതാണെന്ന് പറയുന്നത്. അപ്പൊ ഈ വായു എല്ലാം നമ്മൾ ബാലൻസ് ആയിട്ട് ഇരുന്ന് ഈ 5 അല്ലെങ്കിൽ 6 ഈ വായുകൾ അത് ബാലൻസ് ആയിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബോഡിയിൽ ഏതും അസുഖങ്ങളും ഉണ്ടാവില്ല എന്ന് പറയുന്നത്. നമ്മുടെ ആയുർവേദത്തിൽ പറയും അല്ലെ, വാദം, പിത്തം, കഫം എന്നുള്ളത്. അതിന്റെ 3ഉം ബാലൻസ് ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അസുഖങ്ങളില്ല എന്നാണ് അർത്ഥം. അപ്പൊ ആ ബാലൻസ് കൊണ്ടുവരാൻ സഹായിക്കുന്നത് ഈ വായുക്കളാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഇത് വേണ്ടിയിട്ടാണ് ഈ പ്രാണായാമ നമ്മളെ സഹായിക്കുന്നത്. അതിന് രണ്ട് പ്രത്യാഹാരം എന്ന് പറയുന്നത് എന്താണെന്നുണ്ടെങ്കിൽ, അത് നമ്മൾ ആ ഒരു സ്ഥലത്ത് ഇരുന്ന് കഴിഞ്ഞാൽ ഒരു ബാഹ്യമായിട്ടുള്ള ഏത് കണക്ഷനും ഉണ്ടാവാൻ പാടില്ല. അത് ചെയ്യുന്ന സമയത്ത് എല്ലാ ഇന്ദ്രിയങ്ങളും നമ്മൾ ഉള്ളിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അതാണ് ഇന്ദ്രിയ നിയന്ത്രണത്തിനാണ് പ്രത്യാഹാരം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ധാരണ, അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എന്താ ചെയ്യുന്നത്, മനസ്സിനെ ഓരോ ചക്രത്തിലേക്ക് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ പൊക്കിൾക്കുട്ടിയുടെ അവിടെയുള്ള അതിന് മേലുള്ളതാണ് മണിപ്പൂരക ചക്രം എന്ന് പറയുന്നത്. അതിന് മേലെ പോകും കേട്ടോ. അപ്പം ഏറ്റവും അവസാനം നമ്മൾ ഇവിടെയാണ് ഈ പൂരകത്തിന്റെ ഇടയിലുള്ള ഇവിടെ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടിരിക്കണം എന്നാണ് പറയുന്നത് ലാസ്റ്റ് ഇതില്. അത് കഴിഞ്ഞു കഴിഞ്ഞാല് എന്താണ്, അതാണ് ധ്യാനം. അത് ആ സ്റ്റഡി ആയിട്ട് നമ്മൾ ആ ഒരു ലെവലിൽ ഇരിക്കുന്നതാണ് ധ്യാന എന്ന് പറയുന്നത്. ഉള്ളില് ഭഗവാനെ ധ്യാനിക്കുക എന്നുള്ള ആ ഒരു ലെവലിലേക്ക് നമ്മൾ എത്തണം. അതായത് ഇത് ഈ ധ്യാന സ്റ്റേജിൽ വന്നു കഴിഞ്ഞിട്ട് നമ്മളുടെ ഉള്ളില് പരമാത്മാവിനെ നമ്മൾ ധ്യാനിച്ച് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ അടുത്തേക്ക് നമ്മൾക്ക് എത്താൻ സാധിക്കും എന്നുള്ളതാണ് പറയുന്നത്. അതല്ല നമ്മളൊരു ലൈറ്റിനെ, ഇപ്പൊ നമ്മൾ ചെയ്യുന്നത് ഭഗവാനെ ധ്യാനിക്കാനെന്നല്ല, ഏതോ ഒരു കളർ ലൈറ്റ് ഉണ്ടാവും, ആ ലൈറ്റിനെ കോൺസെൻട്രേറ്റ് ചെയ്യൂ, അങ്ങനെ പറഞ്ഞിട്ടാണ് യോഗങ്ങൾ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്. എനിക്ക് പരിചയമില്ല കേട്ടോ. അപ്പൊ ആ ധ്യാന എന്ന് പറയുന്ന ആ ലെവൽ എത്തിയതിനു ശേഷം സമാധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ സമാധിയിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ എത്ര നേരം വേണമെങ്കിലും നമ്മൾക്ക് അങ്ങനെ കൺട്രോൾ ആയിട്ട് ഇരിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഒരു വിശപ്പില്ല, ദാഹമില്ലാതെ നമ്മൾക്ക് നമ്മളെ കൺട്രോൾ ചെയ്ത് നമ്മൾക്ക് ഇരിക്കാൻ സാധിക്കും. അതാണ് നമ്മളുടെ ഈ മുനിമാരെല്ലാം, നമ്മളെ വിശ്വാമിത്രൻ, വസിഷ്ഠൻ, അങ്ങനെ ഒരുപാട് മഹർഷിമാരെ നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലെ. അവരൊക്കെ ആ ലെവലിൽ സമാധി ലെവലിലേക്ക് എത്തിയ ആൾക്കാരാണ് ഈ സമാധി എന്ന് പറയുന്നത്. പക്ഷെ അതിനെന്താണ്, ഒരുപാട് കാലം എടുക്കും. നമ്മളുടെ എന്ന് പറയുന്ന മനസ്സ് അത്രയും ചഞ്ചലമാണ് അല്ലെ. അപ്പൊ അതാണ് അതിന്റെ ബുദ്ധിമുട്ട് എന്ന് പറയുന്നത്. കണ്ടോ, ഇവിടെ ബ്രഹ്മരന്ധ്രത്തിൽ കൂടെ ആത്മാവിനെ പുറത്തെടുക്കാം എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾക്ക് അങ്ങനെ വരുമ്പോ ഇവിടെ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ധ്യാനിച്ചിരുന്നുകൊണ്ട് എപ്പോ വേണമെങ്കിലും അവർക്ക് തന്റെ പ്രാണനെ ഈ ബ്രഹ്മരന്ധ്രത്തിൽ കൂടി പുറത്തേക്ക് എടുക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ഈ ഋഷിമാർക്കെല്ലാം അതിനുള്ള കഴിവ് അവർക്ക് ലഭിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ അവർക്ക് യോഗസിദ്ധികൾ ലഭിക്കും. എത്ര വേണമെങ്കിൽ വലുതാവാം, എത്ര വേണമെങ്കിൽ ചെറുതാവാം, എത്ര വെയിറ്റ് ഇല്ലാണ്ട് നമുക്ക് എന്താണ് വെള്ളത്തിന്റെ മേലെ കൂടെ നടക്കാം. അങ്ങനെ ഒരുപാട് ഇത് ഉണ്ടാവും. ഉദേരാദാത്മനാത്മാനം ആത്മാനാമവസാദയേ ആത്മൈവാക്യാത്മനോ ബന്ധുരാത്മൈ വാരിപുരാത്മനഃ. മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം, അതപ്പതിക്കരുത്. ബദ്ധനായ ആത്മാവിനെ തന്റെ മനസ്സത്രേ ബന്ധു, അത് തന്നെയാണ് ശത്രുവും. ഇത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അപ്പൊ ആരാണ് ബദ്ധനായ ആത്മാവിന്? ആരാണ് ശത്രു? മനസ്സാണ്. നമ്മുടെ മനസ്സ് തന്നെയാണ്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ, നമ്മുടെ ശത്രുവായാലും മിത്രമായാലും നമ്മൾ തന്നെയാണ്. കാരണം നമ്മളുടെ സന്തോഷം എന്ന് പറയുന്നത് നമ്മളുടെ കയ്യിലാണ് ഇരിക്കുന്നത്, മറ്റുള്ളവരുടെ കയ്യിലല്ല. കാരണം ഏതൊരു സാഹചര്യത്തെയും നമ്മൾ കാണുന്ന രീതിയിലാണ് നമ്മൾക്ക് സന്തോഷമുള്ളത്. നമ്മൾ പറഞ്ഞു, ഇനിയിപ്പോ നമ്മുടെ ക്ലാസ്സിൽ പറയണമെന്ന് എനിക്കറിയില്ല. ഇപ്പൊ ഒരു ഗ്ലാസ്സിൽ വെള്ളമുണ്ട്, ഓക്കെ, അതിൽ 1/2 ഗ്ലാസ് വെള്ളമാണ് ഉള്ളതെന്ന് വെക്കൂ. ആ 1/2 ഗ്ലാസ് വെള്ളത്തിന് ഞാൻ കാണുന്നത് എങ്ങനെയാണ്? അതിൽ 1/2 ഗ്ലാസ് വെള്ളമുണ്ട്, എനിക്ക് ദാഹിച്ച പെട്ടെന്ന് എടുത്ത് കുടിക്കാനായിട്ട് 1/2 ഗ്ലാസ് വെള്ളം ഇവിടെ ഇരിക്കുന്നുണ്ട് എന്നുള്ള ലെവൽ ഞാൻ അതിനെ കാണുന്നു. അതല്ല, നമ്മൾ അതിനെ കാണുന്നത് എങ്ങനെയാണ്?
അതിൽ അര ഗ്ലാസ് വെള്ളേ ഉള്ളൂ, അത് മുഴുവൻ ഗ്ലാസ് ആയിരുന്നു എന്നുണ്ടെങ്കിലാണ് നന്നായിട്ടുണ്ടായിരുന്നത് എന്ന് പറഞ്ഞാൽ അത് ദുഃഖമാണ്, അത് നെഗറ്റീവ് തോട്ടാണ്. അര ഗ്ലാസ് വെള്ളം ഉണ്ട് എന്നുള്ള ലെവൽ എന്ന് പറയുമ്പോൾ അത് പോസിറ്റീവ് തോട്ടാണ്. അപ്പൊ ആ അര ഗ്ലാസ് വെള്ളം ഉള്ളത് എനിക്ക് സന്തോഷമാണ് ഉണ്ടാക്കുന്നത്. അതേ അര ഗ്ലാസ് വെള്ളം തന്നെ എനിക്ക് മുഴുവൻ ഗ്ലാസ് വെള്ളം വേണമായിരുന്നു എന്ന് പറയുമ്പോൾ എനിക്ക് ആ ദുഃഖമാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ നമ്മൾ ഏതൊന്നും നമ്മളുടെ കാഴ്ചപ്പാടാണ്, മറ്റൊന്നിനെ കാണുന്ന രീതിയാണ് നമ്മൾക്ക് ദുഃഖമായാലും സന്തോഷമായാലും ഉണ്ടാക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് നമ്മുടെ മനസ്സിനെ നമ്മൾ കൊണ്ടുവരുന്നത്, ഓരോന്നിനെയും അപ്രോച്ച് ചെയ്യുന്നത്. ഇപ്പൊ എനിക്ക് കാലിന് ഒരു ലൈറ്റ് ആക്സിഡന്റ് ഉണ്ടായി, എന്റെ കാല് കുറച്ച് മുറിഞ്ഞു, കുറച്ച് നാൾ ഞാൻ അനങ്ങാതിരിക്കണം, ഒരാഴ്ച എന്നുണ്ടെങ്കിൽ ഞാൻ അതിനെ കാണുന്നത് എങ്ങനെയാണ്, അയ്യോ ഇപ്പൊ എന്റെ കാല് ഒടിഞ്ഞു എന്നുണ്ടെങ്കിൽ അത് എത്ര കഷ്ടമായിരുന്നിട്ടുണ്ടാവും അല്ലേ? അല്ലെങ്കിൽ എനിക്കൊരു മരണമാണ് സംഭവിച്ചത് എന്നുണ്ടെങ്കിൽ എനിക്കൊരു പക്ഷേ അതറിയില്ല, ഞാൻ മരിച്ചു പോയേണ്ട, മറ്റുള്ളവർക്ക് ദുഃഖമായിട്ടുണ്ടാവും എന്നുള്ളത് ആലോചിച്ച് നോക്കുമ്പോൾ എത്ര ഇതായിട്ടാണ് ഭഗവാൻ എന്നെ രക്ഷിച്ചിട്ടുള്ളത്, അധികം പ്രോബ്ലം ഒന്നും ഇല്ലാണ്ട്. ആ രീതിയിൽ നമ്മൾ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇറ്റ്സ് ഓക്കെ. അതല്ല പോട്ടെ, ഇനി ഒരാൾ മരിച്ചു, സംബടി നമ്മളുടെ അത്രയും ക്ലോസ് ആയിട്ടുള്ള ആളാണ്, അയാൾ അത്രയും സിവിയർ ആയിട്ടാണ് മുറിവേറ്റിട്ടുണ്ടായിരുന്നത്, ആക്സിഡന്റിലാണ് മരിച്ചെന്ന് വെക്കും. അപ്പൊ നമ്മൾ അതിനെ കാണുന്നത് എങ്ങനെയാണ്, അതിനെ കാണാം, അയാൾ മരിച്ചു എന്നുള്ള ദുഃഖം നമ്മൾക്ക് ഉണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അയാൾ ആ രീതിയിൽ നട്ടെല്ല് തളർന്ന് ഒരു 25 കൊല്ലം ഒരു ബെഡ് റിഡൻ ആയിട്ട് കിടക്കേണ്ട ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ അവസ്ഥയിലായില്ലല്ലോ, ആ അവസ്ഥയിലായിരിക്കുന്നതിനേക്കാൾ ഭേദം മരിച്ചതല്ലേ. കുറച്ചു നേരം സങ്കടപ്പെട്ടാലും ഇന്ന് നമ്മൾ കാണുകയാണെന്നുണ്ടെങ്കിലോ അതൊരു പോസിറ്റീവ് തോട്ടാണ്. അപ്പൊ അതുപോലെ ബദ്ധനായ ആത്മാവിനെ നല്ല മനസ്സാണ് ശത്രുവും മനസ്സാണ് ബന്ധുവും എന്നുള്ളതാണ്. അപ്പൊ നമ്മളുടെ മനസ്സിന് നമ്മൾക്ക് കൺട്രോൾ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ, നല്ല രീതിയിൽ അതിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ മനസ്സ് നമ്മളുടെ ബന്ധുവാണ്. അതല്ലാന്നുണ്ടെങ്കിലോ നമ്മൾ എല്ലാ ഏടാകൂടങ്ങളിലും പോയി എല്ലാ തെറ്റുകളും ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതും ആ മനസ്സ് തന്നെയാണ്. അപ്പൊ ആ മനസ്സ് നമ്മളുടെ ശത്രുവാണ്. മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്തും ശത്രുവും. ഇപ്പൊ കണ്ടില്ലേ, ഇത് ശത്രു എന്നുള്ള രൂപത്തിലും മിത്രം എന്നുള്ള ലെവലിലും നമ്മൾ കാണിക്കുകയാണ് ഇതിന്. ബന്ധുരാത്മാത്മനസ്തസ്യ ഏനാത്മൈവാത്മനാജിതഃ അനാത്മാനസ്തു ശത്രുത്വേ വർത്തേതാത്മൈവ ശത്രുവത്. മനസ്സിനെ ജയിച്ചവന് മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്ത്, അതിന് കഴിയാത്തവനാവട്ടെ മനസ്സ് പരമശത്രുവുമായിരിക്കും. അതാണ് മനസ്സിനെ ജയിച്ചവന്, അതായത് നമ്മളുടെ നിയന്ത്രണത്തിലായിരിക്കണം മനസ്സ് എന്നുള്ളതാണ്. നമ്മൾ പറഞ്ഞ കേൾക്കണം. അതായത് നമ്മൾക്ക് എല്ലാത്തിനും ഇപ്പൊ എനിക്കിത് വേണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ട എന്ന് പറഞ്ഞിരിക്കാൻ എനിക്ക് കഴിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ മനസ്സ് എന്റെ നിയന്ത്രണത്തിലാണ്. അതല്ല, അത് കാണുമ്പോൾ ഇപ്പൊ എനിക്ക് ഷുഗർ വരുന്ന മാറിയുടെ ബോർഡറിലാണ് സീറ്റെല്ലാം കൺട്രോൾ ചെയ്യുന്നു പറഞ്ഞു, പക്ഷെ എനിക്കാണെങ്കിലോ ഏത് സീറ്റ് കണ്ടു കഴിഞ്ഞാലും അതിനോട് അത്ര ആകർഷണമാണ്. അപ്പൊ അത് നമ്മുടെ മുമ്പിൽ ഇരിക്കുകയാണ്, ഒരു ഫംഗ്ഷന് പോണ്ടി വന്നു, അവിടെ നിറയെ സ്വീറ്റ്സ് നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളെല്ലാം നിരത്തി വെച്ചിരിക്കുകയാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇന്നൊരു ദിവസമല്ലേ ഒരു പീസ് നമ്മൾക്ക് കഴിക്കാം എന്നുള്ളത്, ആ ഒരു കൺട്രോളില്ലായ്മ. അപ്പോ എന്ന് പറയുന്നത് നമ്മൾ മനസ്സിന്റെ നിയന്ത്രണത്തിലാണ്. അതല്ല, എനിക്ക് അതിനെ കണ്ടു കഴിഞ്ഞിട്ട് ഓക്കെ എനിക്ക് വേണ്ട, കാരണം ഇനിയും എന്റെ അത് മതി, ഇപ്പൊ എനിക്ക് മെഡിസിന്റെ ആവശ്യമില്ല, ഇനി ഞാൻ ഇതെല്ലാം ഉപയോഗിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു മെഡിസിന്റെ കൺട്രോളിൽ ഇരിക്കേണ്ടി വരും ജീവിതകാലം മുഴുവൻ, അതിൽ നിന്ന് മോചനം ഉണ്ടാവില്ല, അതുകൊണ്ട് ഞാൻ കൺട്രോൾ ആയിട്ട് ഇരിക്കാമെന്ന് നമ്മൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ നമ്മളുടെ നിയന്ത്രണത്തിലാണ് ആ മനസ്സ് എന്ന് പറയുന്നത്. അപ്പൊ അതിന് ശത്രുവുമാവും. അതെല്ലാം നമ്മളുടെ നിയന്ത്രണത്തിൽ അല്ലെങ്കിൽ എന്തുണ്ടാവും, നമ്മൾ ആ സീറ്റ് കഴിക്കുന്നു, നാളെയും ഇതുപോലെ 4 ദിവസം കഴിയുമ്പോൾ ഇന്നൊരു ദിവസം അല്ലെങ്കിൽ വിചാരിച്ച് നമ്മൾ കഴിക്കുന്നുണ്ടാവാം. അത് എന്താണ് ആക്കുക, നമ്മളുടെ ആ ഒരു ഷുഗർ ലെവലിനെ താറുമാറാക്കി ഒരു ഇൻസുലിൻ ഇഞ്ചക്ഷൻ എടുക്കുന്ന ലെവലിലേക്ക് പോവാം. അതിനുശേഷം നമുക്ക് കൺട്രോൾ ലഭിക്കാതെ കിഡ്നി ഫെയിലിയർ വരുന്ന ലെവലിലേക്ക് പോവാം അല്ലേ. എത്രയോ കോംപ്ലിക്കേഷൻസ് നമ്മൾക്ക് വരാം, ഒന്ന് ആലോചിച്ച് നോക്കൂ. അത് ഒരു ചെറിയ നിയന്ത്രണമാണ് വേണ്ടു, അത് വേണ്ട കഴിക്കണ്ട എന്നുള്ള നിയന്ത്രണം നമുക്ക് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല അല്ലെ. അപ്പൊ ആ തരത്തിലുള്ള മനസ്സെന്ന് പറയുന്നത് നമ്മൾ അത് കഴിക്കാൻ പ്രേരിപ്പിക്കുന്ന മനസ്സ് നമ്മളുടെ ശത്രുവാണ്. എന്നാൽ അതിൽ നിന്ന് നിയന്ത്രണമാണ് വേണ്ട, നമ്മളെ വിലക്കുന്നതാണെങ്കിലോ നമ്മുടെ മിത്രമാണ് അല്ലെ. ജിതാത്മന പ്രശാന്തസ്യ പരമാത്മാ സമാഹിതഃ ശീതോഷ്ണ സുഖ ദുഃഖേഷു തഥാമാനപമാനയോഹോ. മനസ്സിനെ കീഴടക്കിയവൻ ശാന്തി നേടുകയാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള ആൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒന്നുപോലെ തന്നെ. അപ്പൊ മനസ്സിനെ കീഴടക്കിയ ഒരാൾക്ക് തീർച്ചയായിട്ടും എന്താ പറയുന്നത്, തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അവമാനവും എല്ലാം ഒരുപോലെ ആയിരിക്കും എന്നാണ് പറയുന്നത്. നമ്മൾക്ക് മനസ്സിനെ കീഴടക്കിയവനെ പറയുമ്പോൾ നമ്മൾക്ക് ഹരിദാസ് ഠാക്കൂർ എന്ന് പറയുന്നത് ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യനായിരുന്നു. അപ്പൊ ഹരിദാസ് ഠാക്കൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 102 റൗണ്ട് ഡെയിലി ജപിച്ചിരുന്ന ആളാണ്. 3 ലക്ഷം തവണ ഹരേകൃഷ്ണ മാത്രം ജപിച്ചു കഴിഞ്ഞിട്ടാണ് അദ്ദേഹം ഭക്ഷണം കഴിക്കാറുള്ളൂ. ഇത്രയും മുസ്ലിം സമുദായത്തിൽ ജനിച്ച ആളാണ്. പക്ഷേ ചൈതന്യ മഹാപ്രഭുവിന്റെ പരമഭക്തനായിട്ട് എന്താണ് ഹരേകൃഷ്ണ മന്ത്ര പ്രസ്ഥാനത്തിൽ ജോയിൻ ചെയ്ത ഒരാളാണ് ഹരിദാസ് ഠാക്കൂർ. അത്രയും ഭക്തനാണ്. പക്ഷെ ഇപ്പോഴും ഹരിദാസ് ഠാക്കൂർ എന്ന് പറയാൻ ഞാൻ എപ്പോഴും ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്തേക്കും കൂടി വരില്ല. അതുപോലെ അമ്പലങ്ങളുടെ ഉള്ളിലേക്ക് പോവില്ല. കാരണം ഞാൻ എന്താണ് അതിന് യോഗ്യനല്ല.
ഞാൻ ചീത്ത താഴ്ന്ന ജാതിയിൽ ജനിച്ചതാണെന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും മാറി നിൽക്കും ഹരിദാസ് ഠാക്കൂർ. അത്രയും വിനയാനിതനായിട്ടുള്ള ഒരു ഏതാണ് ശുദ്ധഭക്തനുമായിരുന്നു ഹരിദാസ് ഠാക്കൂർ. അപ്പൊ ഹരിദാസ് ഠാക്കൂറിന്റെ അടുത്തൊക്കെ അപ്പൊ ഹരിദാസ് ഠാക്കൂർ മുസ്ലിം ആണല്ലോ ആക്ച്വലി. അപ്പൊ നവാബ് ഹുസൈൻ ഷാ എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ അയാൾക്ക് ദേഷ്യം വന്നു കഴിഞ്ഞിട്ട് ഇയാളെ അടുത്തേക്ക് ഒരു സ്ത്രീയെ പറഞ്ഞേക്കാണ് അയാളുടെ ഈ നിഷ്ഠകളൊക്കെ തെറ്റിക്കാൻ വേണ്ടിയിട്ട്. ഹരകൃഷ്ണ മതം സന്യാസിയായിട്ടാണല്ലോ ഉള്ളത്, അതായത് ഒരു വേശ്യ വൃത്തി ചെയ്യുന്ന ഒരു സ്ത്രീയെ പറഞ്ഞേക്കാണ്. എന്നിട്ട് ആ സ്ത്രീ വരും, സുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീയാണ്. അപ്പൊ ഒരു വൈകുന്നേരം സമയമാണ്. അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് ഹരിദാസ് ഠാക്കൂറിനോട് പറയും, എനിക്ക് അങ്ങയുടെ കൂടെ ഒരു ദിവസം കഴിയണം എന്ന് ആഗ്രഹമുണ്ട് എന്ന് പറയും. അപ്പൊ ഇദ്ദേഹം യുവാവാണ്, ചെറുപ്പാണ്. അപ്പൊ ഹരിദാസ് ഠാക്കൂർ പറയും, ഓ ഒന്നും പറയില്ല, നോക്കി ചിരിക്കും. എന്നിട്ട് പറയും, ഓക്കെ, എനിക്ക് വിരോധമില്ല, പക്ഷെ ഒരു കാര്യമുണ്ട്, അപ്പൊ നിങ്ങൾ എന്നോട് അപേക്ഷിച്ചതാണ്, അപ്പൊ എനിക്ക് അതിന് പറയാൻ പറ്റില്ല. അപ്പൊ അത് കാരണം, പക്ഷെ എന്റെ ജപം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് എനിക്ക് നിങ്ങളോട് സംസാരിക്കാനോ എന്തിനും സാധിക്കുള്ളൂ. അതുകൊണ്ട് ആദ്യം ഞാൻ എന്റെ ജപം ഒന്ന് തീർക്കട്ടെ, നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കും. ശരി എന്ന് പറയും. ഹരിദാസ് ഠാക്കൂർ അല്ലേ, 3 ലക്ഷം ജപമാണ്, ജപം തീരില്ല പ്രഭുവിന്റെ. അത് കഴിഞ്ഞ് രാത്രി മുഴുവൻ ജപിച്ച് രാവിലെ 4 മണി ആവുമ്പോ പ്രഭു പറയും, ഓക്കെ, പറയും, എന്നോട് ക്ഷമിക്കണം, എന്റെ ജപം തീരാതെ ഞാൻ ഒന്നും ചെയ്യില്ല എന്നാണ് ഞാൻ ഭഗവാനോട് കൊടുത്തേണ്ട വാക്കാണ്, അത് എനിക്ക് തിരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പൊ ഇന്ന് നമ്മൾക്ക് നോക്കാം, ഇന്ന് ഞാൻ എന്റെ ജപം നേരത്തെ കഴിക്കാൻ നോക്കാന്ന്. നെക്സ്റ്റ് ഡേയും ഇത് റിപ്പീറ്റ് ചെയ്യും. അതിന് 3 ദിവസം തുടർച്ചയായിട്ട് ആ സ്ത്രീ വരികയാണ്. എന്നിട്ട് ആ സ്ത്രീ വരുന്നുണ്ട് ഒരു ആകർഷണത്തില്. അത് വന്ന് 3 ദിവസം കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ആ സ്ത്രീ ശുദ്ധഭക്തിയുടെ കാലിൽ വീഴാണ്. ഹരിദാസ് ഠാക്കൂറിന്റെ അങ്ങേ പോലെ ഇത്രയും ഇതായിട്ടുള്ള ഒരു ഭക്തനെ ഞാൻ കണ്ടിട്ടില്ല, എന്നെ അങ്ങ് ശിഷ്യയായിട്ട് സ്വീകരിക്കണം, എന്റെ എല്ലാ കുറവുകളും ഇതായിട്ട് എന്ന് പറഞ്ഞിട്ട് അവർ ശിഷ്യയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അതാണ് ഒരു ശുദ്ധഭക്തൻ എന്ന് പറയുന്നത്. ഒരു ശുദ്ധഭക്തൻ എന്ന് അദ്ദേഹത്തിന്റെ മനസ്സിന് അത്രയും നിയന്ത്രണമാണ്. ആര് വന്നാലും കുഴപ്പമില്ല, പക്ഷെ വരുന്ന ആൾക്കാരുടെ പോലും മനസ്സ് മാറ്റി ഒരു ശുദ്ധഭക്തന്മാരാക്കാനായിട്ട് ഒരു ശുദ്ധഭക്തന്റെ ഒരു സാമീപ്യം മതി എന്നാണ് പറയുന്നത്. വിജ്ഞാന തൃപ്താത്മാ കൂട്ടസ്ഥോപി ജിതേന്ദ്രിയക യുക്ത ഇത്യുച്ഛതേ യോഗി സമലോഷ്ടാശ്മ കാഞ്ചനക. ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാളെ ആത്മസാക്ഷാത്കാര നിഷ്ഠനായ യോഗി എന്ന് പറയാം. ആത്മസംയമിയായ അയാൾ അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നു. അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും ഒന്നുപോലെ തന്നെ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തി, അതായത് അദ്ദേഹത്തിന് അറിവുണ്ടെന്നത് ഭഗവാനുമായിട്ടുള്ള ബന്ധം എന്താണ്, നമ്മുടെ യഥാർത്ഥത്തിലെ ഡ്യൂട്ടി എന്താണ്, ഇതെല്ലാം യഥാർത്ഥത്തിൽ അറിഞ്ഞ ഒരാളാണ്. കാരണം എന്റെ ഇവിടെ നമ്മളുടേതായിട്ടുള്ള ഒന്നുമില്ല, നമ്മളുടെ ശരിക്കുള്ള സ്ഥാനം എന്ന് പറയുന്നത് ഏതാണ്? ഭഗവദ്ധാമമാണ് എന്നറിയുന്ന ഒരാളാണ് അല്ലേ. അപ്പൊ അദ്ദേഹത്തിന് എന്തുണ്ടായാലും തൃപ്തിയാണ്. അപ്പൊ നിസ്സാരമായിട്ട് എന്തെങ്കിലും ഒരു ഭക്ഷണം കഴിക്കുക എന്നുള്ളത് മാത്രമാണ് അവർ മാക്സിമം ചെയ്യുന്നത്, ഈ നമ്മുടെ ദേഹം നിലനിർത്താൻ വേണ്ടിയിട്ട് മാത്രം. അല്ലാന്നുണ്ടെങ്കിൽ അതും കൂടി അവർക്ക് ആവശ്യമില്ല എന്നുള്ള മാതിരിയാണ് ഉണ്ടാവുക. അപ്പൊ ആ ആത്മസംയമിയായ അയാൾ അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പൊ അവരെ നമ്മളുടെ മാതിരി ഒരു ഭൗതികതയിലുള്ള ആളാണ്, ഇന്ദ്രിയ എന്താണ് ഭോഗങ്ങൾക്ക് താല്പര്യമുള്ള ഒരാളായിട്ടല്ല കണക്കാക്കേണ്ടത്. അദ്ദേഹവും ഭഗവാന്റെ അതീന്ദ്രിയനായിട്ടാണ് നമ്മൾ അവരെ കണക്കാക്കേണ്ടത് എന്നാണ് പറയുന്നത്. അയാളുടെ ദൃഷ്ടിയിൽ കല്ല്, മണ്ണ്, സ്വർണം എല്ലാം ഒന്നുപോലെയാണ്. കാരണം സ്വർണവും കല്ലും മണ്ണും ഒന്നും അവരുടെ മുമ്പിൽ ഒന്നുമല്ല. അപ്പൊ ഇതില് സനാതന ഗോസ്വാമിയുടെ ഒരു സ്റ്റോറി പറയും. ഒരു സനാതന ഗോസ്വാമിയുടെ അടുത്ത് ഒരാൾ വരും ഇത്രേ, അദ്ദേഹം വരിഷ്ഠനാണല്ലോ, അപ്പൊ എപ്പോഴും നന്നായിട്ട്. അപ്പൊ സനാതന ഗോസ്വാമിയുടെ അടുത്ത് ഒരു ചിന്താമണി സ്റ്റോൺ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ചിന്താമണി എന്ന് പറയുന്നത് നമ്മുടെ ഭഗവത് ധാമം ഉണ്ടാക്കിയിട്ടുള്ള സ്റ്റോൺസ് ആണ്. അവിടുത്തെ എല്ലാ വീടുകളും ചിന്താമണി കല്ലുകൾ കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത് പറയാം. കല്ലെന്ന് പറഞ്ഞ രത്നങ്ങളാണ് കേട്ടോ. അപ്പൊ ഏറ്റവും വില പിടിച്ച രത്നാണ് അത്, ഈ ചിന്താമണി എന്ന് പറയുന്നത്. അപ്പോ അതിന്റെ പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ അതിന് ഒരുപാട് അത്രയും കോസ്റ്റ്ലി ആണ് അത്. അപ്പൊ ആരോ പറഞ്ഞ് അയാൾ അറിയും, ബ്രാഹ്മണൻ അറിയും എന്തെന്ന്, സനാതന ഗോസ്വാമിയുടെ അടുത്ത് ഇത്രയും വിലപിടിപ്പുള്ള രത്നം ഇരിക്കുന്നുണ്ടെന്ന്. അപ്പൊ അയാൾ എന്നിട്ട് അയാളുടെ മോളുടെ കല്യാണം നടത്തണം, കയ്യിൽ പൈസ ഇല്ല, അങ്ങനെ കഷ്ടപ്പെട്ടിരിക്കുന്ന സമയമാണ്. അപ്പൊ അയാള് വന്നിട്ട് സനാതന ഗോസ്വാമിയോട് ചോദിക്കും. അപ്പൊ പറയും, അങ്ങ് എന്തായാലും സന്യാസിവരനാണ്, അങ്ങനെ വില പിടിച്ച സാധനങ്ങളൊന്നും അങ്ങേക്ക് ഉപകാരമില്ലല്ലോ. അപ്പൊ എനിക്കാണെങ്കിൽ എന്റെ മോളുടെ കല്യാണം നടത്തി കൊടുക്കാനായിട്ട് എന്റെ പൈസ ഒന്നുമില്ല, എനിക്ക് ആ രത്നം ഒന്ന് തരാൻ പറ്റുമോ ചോദിക്കും. അപ്പൊ സനാതന ഗോസ്വാമി ഇങ്ങനെ മുഖത്തേക്ക് നോക്കും, എന്നിട്ട് ചിരിക്കും, എന്നിട്ട് പറയും, ഇതാ അവിടെ ആ പാത്രത്തിൽ ഇരിക്കേണ്ട എടുത്തിട്ട് പോയിക്കോളൂ. അതെങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ഇതുമില്ല, ഓപ്പൺ ആയിട്ട് ഏതൊരു പാത്രത്തിൽ ഒരു കല്ല് മാറി അത് അവിടെ ഇരിക്കുന്നുണ്ട്, അത് എടുത്തിട്ട് പോയിക്കോളാൻ പറയും. ശരി, അവരെടുത്തിട്ട് പോകും. എടുത്തിട്ട് പോകുമ്പോഴാണ് അയാൾക്ക് ഒരു സംശയം വരും. അല്ല, എത്ര കൂളായിട്ടാണ് ഈ സനാതന ഗോസ്വാമി ഇത്രയും വില പിടിച്ചിട്ടുള്ള രത്നം എനിക്ക് എടുത്തു തന്നിട്ടുള്ളത്. അപ്പൊ അയാളുടെ അടുത്ത് ഇതിനേക്കാളും വില കൂടി എന്തൊക്കെയോ കുറെ സാധനങ്ങൾ ഉണ്ടാവും. അതുകൊണ്ടാണ് ഈ ഒരു വിലയില്ലാത്തത്. നമ്മുടെ വീട്ടിലത്തെ സാധനങ്ങൾ അനുസരിച്ചാണ് അല്ലെ. ചിലവരുടെ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഒരുപാട് ഫർണിച്ചർ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചില പഴയ ഫർണിച്ചർ ഒക്കെ ആകുമ്പോൾ അവർ വളരെ ഈസി ആയിട്ട്
എടുത്തു കളയും. പക്ഷെ ആ ഒരു ഫർണിച്ചർ മാത്രമുള്ള വീടാണെന്നുണ്ടെങ്കിലോ, ഒരു കൂര മരത്തെ ആൾക്കാരാണെന്നുണ്ടെങ്കിലോ, അത് അത്രയും വില പിടിച്ച് ഒന്ന് ഒടിഞ്ഞാൽ പോലും അതെങ്ങനെ ടേപ്പ് വെച്ച് ഒട്ടിക്ക് സംതിങ് അങ്ങനെ വെച്ച് അതിനെ പ്രൊട്ടക്ട് ചെയ്യും. അപ്പൊ അതുപോലെയാണ്. അപ്പൊ ഈ സനാതന, അപ്പൊ ഇവർക്ക് തോന്നുകയാണ്, അപ്പൊ എന്തോ ഇതിനേക്കാൾ വില പിടിച്ച എന്തോ കാര്യമായിട്ടുള്ള എന്തോ സാധനം സനാതന ഗോസ്വാമിയുടെ അടുത്തുണ്ട്. അപ്പൊ അതൊന്നും നമ്മൾക്ക് ചോദിച്ചു നോക്കി, എന്താണെന്ന് അറിയണം എന്ന് പറഞ്ഞിട്ട് തിരിച്ചു വരികയാണ്. ആഗ്രഹങ്ങൾ, ഒരാൾക്ക് ഒന്നുമില്ലാത്ത ഒരാൾക്ക് അത്രയും വില പിടിച്ച ഒരു സാധനം കൊടുത്തിട്ട് സംതൃപ്തി വരുന്നില്ല. അതാണ് പറയുന്നത്, മനസ്സ് നമ്മുടെ ശത്രുവുമാണ് മിത്രവുമാണ് എന്നുള്ളത്. തിരിച്ചു വരും, സനാതന ഗോസ്വാമിയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കും. അപ്പൊ പറയും, സ്വാമി, അപ്പൊ പറയും, അങ്ങയുടെ കയ്യിൽ ഇതിനേക്കാൾ വില പിടിച്ചുള്ള എന്തോ ഒരു സാധനം ഉണ്ടെന്ന് എനിക്ക് അറിയാം. കാരണം ഈ ഒരു രത്നം എനിക്ക് എടുത്തു തന്നിട്ടും അങ്ങയുടെ മുഖത്ത് ഒരു വ്യത്യാസം ഉണ്ടായിട്ടില്ല, വളരെ സംതൃപ്തനായിട്ട് ചിരിച്ചുകൊണ്ടാണ് അങ്ങ് ഇരിക്കുന്നത്. ഒന്നും വിലയില്ലാത്ത ഒരു സാധനം എനിക്ക് എടുത്തു തന്ന മാതിരിയാണ് അങ്ങ് ഉള്ളത്. അപ്പൊ അത് കാരണം കൊണ്ട് ഇതിനേക്കാൾ വില പിടിച്ച് എന്താണ് സാധനം ഉള്ളത്, അത് എനിക്ക് തരാൻ സാധിക്കുമോ എന്ന് ചോദിക്കും. അപ്പൊ സനാതന ഗോസ്വാമി പറയും, പിന്നെ തീർച്ചയായിട്ടും നിനക്ക് തരാൻ സാധിക്കും. പക്ഷെ ആദ്യം നീ എന്ത് ചെയ്യണം എന്നുണ്ടെങ്കിൽ, ഈ ഞാൻ തന്ന ഈ രത്നം ഉണ്ടല്ലോ, അത് മുമ്പിലത്തെ പുഴയിൽ കൊണ്ടുപോയിട്ട് എറിയണം. അത് കഴിഞ്ഞിട്ട് അവിടെ പോയിട്ട് നന്നായിട്ട് കുളിച്ച് ആ ഈറൻ വസ്ത്രത്തോട് കൂടിയിട്ട് എന്റെ അടുത്തേക്ക് വരണം. അപ്പൊ ആ സാധനം നിനക്ക് തരാം എന്ന് പറയും. എപ്പോഴും സന്തോഷം, പരമാനന്ദം ലഭിക്കുന്ന, അങ്ങയുടെ കയ്യിലുള്ള ആ എപ്പോഴും പരമാനന്ദം ലഭിക്കുന്ന ആ വസ്തു എനിക്ക് തരാമോ എന്നാണ് ചോദിക്കുന്നത്. അവ ശരി, ഞാൻ തരാമെന്ന് പറഞ്ഞിട്ട് എന്നിട്ട് പോയി പുഴയിലൊക്കെ ഇത് അതുപോലെ തന്നെ ധൈര്യമായി. അപ്പൊ എന്തോ വലിയ സാധനമാണ് കിട്ടാൻ പോണെന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ട് ബ്രാഹ്മണൻ നേരെ പോയി കഴിഞ്ഞിട്ട് അത് വലിച്ചെറിഞ്ഞ് തിരിച്ചു വരികയാണ്, കുളിച്ചു വരും. അപ്പൊ എന്നിട്ട് പറയും, മുമ്പിൽ ഇരിക്കൂ എന്ന് പറഞ്ഞിട്ട് ദീക്ഷ കൊടുക്കുകയാണ്. എന്താണ്, ഹരകൃഷ്ണമന്ത്രം ഉപദേശിച്ചു കൊടുക്കുകയാണ് ആ ബ്രാഹ്മണന്. അദ്ദേഹം ശുദ്ധഭക്തനായി മാറുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതാണ് പറയുന്നത്, അവരുടെ മുമ്പില് കണ്ണും കല്ലും മണ്ണും സ്വർണ്ണൊന്നും അവർക്ക് ഒരു വ്യത്യാസം ഉണ്ടാവില്ല, അത്രയും ഇതായിട്ടുള്ളത്. നമ്മുടെ മുമ്പിലുണ്ടായിരുന്ന ആൾക്കാരാണ് ഇവരൊക്കെ, സനാതന ഗോസ്വാമിയൊക്കെ. അപ്പൊ 500 കൊല്ലം ആയിട്ടേ ഉള്ളൂ അവരൊക്കെ എന്താണ് ജീവിച്ചിരുന്ന ആൾക്കാരാണ്. അപ്പൊ ആലോചിച്ച് നോക്കൂ ശുദ്ധഭക്തന്മാരുടെ അവസ്ഥ എന്ന് പറയുന്നത്. കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രമാണ് ഭഗവത്ഗീത. ലൗകിക പാണ്ഡിത്യം കൊണ്ട് ആർക്കും കൃഷ്ണാവബോധം ഉദിക്കില്ല. വിശുദ്ധ പ്രജ്ഞനായ ഒരാളുമായി സഹവസിക്കാനുള്ള ഭാഗ്യമുണ്ടാവണം. കൃഷ്ണന്റെ കരുണ മൂലം ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച ആളാണ് കൃഷ്ണാവബോധമാർന്ന ഭക്തൻ. ശുദ്ധ ഭക്തിപൂർവകമായ സേവനത്താൽ സംതൃപ്തനാണ് അയാൾ. ജ്ഞാന സാക്ഷാത്കാരം ഒരാളെ പൂർണ്ണതയിലെത്തിക്കുന്നു. അപ്പൊ ഇതാണ്, അപ്പൊ യഥാർത്ഥത്തിൽ അറിവ് എന്ന് പറയുന്നത് എന്താണ്, നമ്മൾ ഭഗവാന്റെ സേവകനാണ്, ഭഗവാന്റെ അടുത്തേക്ക് പോകണം എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. ഇവിടെ വേണ്ടു നമ്മൾക്ക്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ശരീരത്തെ എങ്ങനെ നിലനിർത്താം എന്നുള്ളത് മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. പക്ഷെ അതിന് പകരം നമ്മൾ എന്താണ് ചെയ്യുന്നത്, 60 70 കൊല്ലം നമ്മൾക്ക് ദാനമായിട്ട് കിട്ടില്ല. ഈ ശരീരത്തിന് വേണ്ടിയിട്ട് നമ്മൾ ജീവിതകാലം മുഴുവൻ നമ്മൾ ചെലവാക്കുകയാണ്. നമ്മളുടെ അതുപോലെ തന്നെ നമ്മുടെ ഏത് ബന്ധങ്ങളായാലും നമ്മുടെ മരണം വരയ്ക്കും മാത്രമേ ഉള്ളൂ അല്ലെ. അപ്പൊ ആ ബന്ധങ്ങൾക്ക് വില കൽപ്പിച്ചുകൊണ്ട് നമ്മളുടെ ഉള്ളിൽ നമ്മളുടെ എപ്പോഴും നമ്മുടെ കൂടെയുള്ള ആത്മസുഹൃത്തായിട്ടുള്ള ആ ഭഗവാനെ മറന്നുകൊണ്ടാണ് നമ്മൾ ഓരോ ദിവസവും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. അപ്പൊ ഇതില് എന്താണ്, ഭഗവത്ഗീതയിൽ എന്താ പറയുന്നത്, കൃഷ്ണാബോധം ഉദിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ലൗകിക പാണ്ഡിത്യം കൊണ്ട് കാര്യമില്ല. ഇപ്പൊ ഈ ലോകത്തിൽ എങ്ങനെ പൈസ ഉണ്ടാക്കാം, ഏത് ഡിഗ്രി വാങ്ങാം, ഏത് കമ്പനിയിൽ നമ്മൾ കയറണം, ഈ അറിവ് കൊണ്ടൊന്നും ഒരിക്കലും നമ്മൾക്ക് എന്ത് കിട്ടില്ല, ഭഗവാനെ അറിയാൻ സാധിക്കില്ല. അതിനെന്ത് വേണം, ഒരു ശുദ്ധ ഭക്തനുമായുള്ള സമ്പർക്കം. ഹരിദാസ് ഠാക്കൂറുമായിട്ടുള്ള ബന്ധത്തില് ആ ഒരു വേശ്യ സ്ത്രീ പോലും ശുദ്ധ ഭക്തയായി മാറിയില്ലേ, അവർക്ക് അനുഗ്രഹം കിട്ടിയ ഭഗവാന്റെ അടുത്തേക്ക് അവർ തിരിച്ചുപോയി. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ നമ്മൾക്കും അതായത് നമ്മൾ അത്രയും മോശമായിട്ടുള്ള പ്രവൃത്തികളൊന്നും ചെയ്യുന്നവരായിരിക്കണം എന്നില്ല. അത്യാവശ്യം നമ്മളൊരു അമ്പലത്തിൽ പോകും, വിളക്ക് കൊളുത്തും, അതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടാവും അല്ലെ. അപ്പൊ അത്തരത്തിൽ ഭക്തിയുള്ള ഒരാളെ വന്നു കഴിഞ്ഞാൽ ഭഗവാൻ എത്ര വേഗത്തിലാണ് സ്വീകരിക്കാൻ പോകുന്നത് എന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളൊരു കുറച്ചൊരു എഫേർട്ട് ഇട്ടാൽ മതി അല്ലെ. നമ്മളുടെ ഒരു കാലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ എന്താണ് 10 അടി നമ്മളുടെ നേരേക്ക് വെക്കും എന്നാണ് പറയുന്നത്. അപ്പൊ കൃഷ്ണന്റെ കരുണ മൂലം ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച ആളാണ് കൃഷ്ണാബോധമാർന്ന ഭക്തൻ. ശുദ്ധഭക്തിപൂർവമായ സേവനത്താൽ സംതൃപ്തൻ. അപ്പൊ അവർക്ക് വേറെ ഒരു ആഗ്രഹം ഉണ്ടാവില്ല, ഭഗവാനെ എങ്ങനെ പ്രീതിപ്പെടുത്താം, ഭഗവാനെ എങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാം നമ്മുടെ വീട്ടിലുള്ള, അതുപോലെ തന്നെ ഭഗവാൻ എന്താ സപ്രസാദമാണ് നമ്മൾ വെക്കേണ്ടത്, ഇതൊക്കെ അവരെ പൂർണ്ണതയിലെത്തിക്കും എന്നാണ് പറയുന്നത്. അവിടെ പ്രഹ്ലാദ മഹാരാജ് കണ്ടോ, എത്ര കുട്ടികളുമായിട്ടാണ് അല്ലെ. അവര് ഇത്രയും ഒരു അസുര കുലത്തിൽ ജനിച്ചു കഴിഞ്ഞിട്ടും എത്ര ശുദ്ധ ഭക്തനായിരുന്നു. എത്ര അവരെ കൂടെ പഠിച്ചിരുന്ന സഹപാഠികളായ എല്ലാവരെയും അദ്ദേഹം ഭക്തന്മാരാക്കി തീർത്തു അല്ലെ. അത ശ്രീകൃഷ്ണ നാമാദി നദവേത്ഗ്രാഹ്യമിന്ദ്രിയൈഹി സേവോന്മുഖൈഹി ജിഹ്വാദോ സ്വയമേവ സ്ഫുരത്യതഃ. ഇത് ഭക്തിരസാമൃത സിന്ധു 1-2-234 എഴുതിയിട്ടുള്ളതാണ്. ഭക്തിരസാമൃത സിന്ധു രൂപ ഗോസ്വാമിയുടെയാണ് കേട്ടോ. ഭൗതിക മാലിന്യം പൂണ്ട ഇന്ദ്രിയങ്ങളാൽ ശ്രീകൃഷ്ണന്റെ നാമം, രൂപം, ഗുണം, ലീല എന്നിവകളുടെ സ്വഭാവം ആർക്കും ഗ്രഹിക്കാനാവില്ല. ഭഗവത് സേവനം കൊണ്ട് പരിപൂരിതനാകുമ്പോൾ മാത്രമേ ഒരാൾക്ക് കൃഷ്ണന്റെ അതീന്ദ്രിയ ലീലകളെയും നാമം, രൂപം, ഗുണം ഇത്യാദികളെയും അറിയാൻ കഴിയൂ. ഭക്തിരസാമൃത സിന്ധു. അപ്പൊ എന്താ പറയുന്നത്, നമ്മളുടെ ഭൗതിക മാലിന്യം, നമ്മളുടെ എന്തായാലും നമ്മൾക്ക് ഭൗതിക മാലിന്യം ഉണ്ടാവും. കാരണം ഈ അമ്മയുടെ ഗർഭത്തിൽ നിന്ന് നമ്മൾ പുറത്തു വരുമ്പോ തന്നെ നമ്മൾ എന്തായി,
ഈ മായയുടെ പിടിയിലായി കഴിഞ്ഞു 3. ആ ഗർഭത്തിൽ ഇരിക്കുന്നത് വരയ്ക്കും നമ്മൾക്ക് അത് ഇതിനു മുമ്പ് കഴിഞ്ഞു പോയ എല്ലാ ജന്മങ്ങളും ഓർമ്മയുണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെ കരഞ്ഞു വിളിച്ചുകൊണ്ടിരിക്കും ഇത്രേ നമ്മള് എന്തെന്ന് പറഞ്ഞിട്ട് ഭഗവാനെ വിളിച്ചുകൊണ്ടിരിക്കും. എന്താണ് എന്റെ പാപങ്ങളെല്ലാം പൊറുക്കണം, ഞാൻ ഇനി എനിക്ക് ഒരു ജന്മം കിട്ടിക്കഴിഞ്ഞാലും ഞാൻ അങ്ങയുടെ ശുദ്ധഭക്തനായിരിക്കും, വേറെ ഒരു ഭൗതികാഗ്രഹങ്ങളും എനിക്ക് ഉണ്ടാവില്ല, ഞാൻ ഒരു പാപങ്ങളും ചെയ്യില്ല എന്നിങ്ങനെ കരഞ്ഞു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും ഇത്ര അമ്മയുടെ ഗർഭത്തിൽ നിന്ന് പുറത്തു വരുന്നവർക്ക്. പക്ഷെ പുറത്തു വന്നു കഴിയുമ്പോഴോ ഈ 3 പ്രകൃതി ഗുണങ്ങൾ നമ്മളെ ബാധിക്കുകയാണ്. അപ്പൊ എന്തുണ്ടാവും? നമ്മൾ ഭഗവാനുമായിട്ടുള്ള ബന്ധം മറന്നു പോകുന്നു. ഈ നമ്മള് ഏത് അച്ഛന്റെയും അമ്മയുടെയും കുട്ടിയായിട്ടാണ് ജനിച്ചത്, അവരുടെ കുട്ടിയായിട്ട് മാറുകയാണ്. അവിടെ ആ ഭഗവാനുമായിട്ടുള്ള ബന്ധം മറന്നു പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് എന്ത് അറിയാൻ സാധിക്കില്ല? ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലയൊന്നും നമ്മൾക്ക് ഈ കണ്ണുകൾ കൊണ്ടോ ഈ കാതുകൾ കൊണ്ടോ ഒന്നും നമ്മൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ് പറയുന്നത്. അതാണ് നമ്മൾ പറഞ്ഞ ഒരു കളർ ഗ്ലാസ് വെച്ച ഒരാൾക്ക് എല്ലാം കളറായിട്ടാണ് കാണാൻ പറ്റുള്ളൂ, അതിന്റെ യഥാർത്ഥ രൂപം അറിയാനായിട്ട് സാധിക്കൂ. അപ്പൊ നമ്മളുടെ ഉള്ളിലുള്ള പരമാത്മാ ചൈതന്യത്തിനെ കാണാൻ നമ്മൾക്ക് എന്തുകൊണ്ടാണ് സാധിക്കാത്തത്? നമ്മുടെ ഭൗതിക മാലിന്യങ്ങൾ ആകുന്ന ഒരു എന്താണ് മതില് ആ പരമാത്മാവും നമ്മൾക്കും ഇടയിൽ വന്നിരിക്കുകയാണ്. നമ്മുടെ കണ്ണിൽക്കുള്ളിൽ നോക്കുമ്പോൾ ആ എന്താണ് മൂടിയ ആവരണങ്ങളാണ് നമ്മൾ കാണുന്നത്, കറുത്താവരണം. ആ കറുത്താവരണം മാറ്റിയാൽ മാത്രമാണ് നമ്മുടെ ഉള്ളില് ആ പരമാത്മാ രൂപത്തിലുള്ള ഭഗവാനെ നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കുള്ളൂ. അതിനെ ആ കറുത്താവരണം മാറ്റാനാണ് ഭക്തിയുത സേവനങ്ങൾ ചെയ്യാനായിട്ട് പറയുന്നത്. അപ്പൊ ഭക്തിയുത സേവനം കൊണ്ട് അത് പൂർണ്ണമായിട്ടും ആ കറുപ്പ് മുഴുവൻ, ഒരു കണ്ണാടിയുടെ ഉള്ളിൽ മുഴുവൻ പൊടി പറ്റിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ചേതോദർപ്പണമാർജനം എന്ന് പറഞ്ഞ ശിശാഷ്ടകത്തിൽ മനോഹരമായിട്ടുള്ള ഒരു ശ്ലോകം ഉണ്ട്. അപ്പൊ അതിലെന്താ പറയണെന്നുണ്ടെങ്കിൽ ആ എന്നാൽ പൊടി പിടിച്ച കണ്ണാടിയിൽ പൊടി മാറ്റി കഴിഞ്ഞാൽ നമ്മുടെ പ്രതിബിംബം വ്യക്തമായിട്ട് അവിടെ കാണാം അല്ലേ? അതുപോലെ തന്നെ നമ്മളുടെ ഉള്ളിലത്തെ ഈ മാലിന്യങ്ങൾ കറുത്ത ആവരണം നീക്കി കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിലിരിക്കുന്ന പരമാത്മാവിനെ, ആ ചതുർബാഹു രൂപത്തിലുള്ള പരമാത്മാവിനെ നമുക്ക് നേരിട്ട് കാണാൻ സാധിക്കും, നേരിട്ട് സംസാരിക്കാൻ സാധിക്കും എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ അപ്പൊ ആ ഒരു ലെവൽ എത്തുമ്പോൾ മാത്രമാണ് നമ്മുടെ ശുദ്ധമായ മനസ്സുണ്ടെങ്കിൽ മാത്രമാണ് ഒരാൾക്ക് കൃഷ്ണന്റെ അതീന്ദ്രിയ ലീലകളെയും നാമം, രൂപം, ഗുണം ഇത്യാദികളെയും അറിയാൻ കഴിയൂ. ഭക്തി രസാമൃത സിന്ധുവിൽ പറഞ്ഞിട്ടുള്ളതാണ്. തസ്തു യോഗോസ്തി നൈകാന്ത മനസ്നീ സ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ചാർജുന. അർജുന, വളരെ കുറിച്ച് മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാവാൻ കഴിയില്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഒരുപാട് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉറക്കം വരും, വേഗം കിടന്ന് ഉറങ്ങാനായിട്ട് തോന്നും. ഭക്ഷണം കഴിച്ചില്ലെങ്കിലോ നമ്മൾക്ക് വിശപ്പ് മാറില്ല, അപ്പോഴും അതെ ആ ഒരു ലെവലാണ് ഉണ്ടാവുക അല്ലെ? അപ്പൊ ഏത് കാര്യങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല നമ്മൾക്ക് വിശപ്പുണ്ടെങ്കിൽ. നമ്മൾ നന്നായിട്ട് വിശന്നിരിക്കുകയാണെങ്കിൽ എന്തെങ്കിലും പ്രധാനപ്പെട്ട ഒരു കാര്യം ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പൊ അതിനെന്താ ചെയ്യണമെന്ന് പറയുന്നത്? നമ്മളുടെ ഉദരത്തെ, നമ്മുടെ വയറിനെ ഏത് രീതിയിൽ വേണം? പകുതി ഭാഗം നമ്മൾ ഭക്ഷണം കഴിക്കണത്ര, അത് കഴിഞ്ഞാൽ ഭാഗം വെള്ളം, അതിന് ബാക്കി ഭാഗം എംപ്റ്റി ആയിരിക്കണം. ഇതാണ് യഥാർത്ഥ പ്രൊസീജിയർ എന്ന് പറയുന്നത്. ആ ലെവലിൽ നമ്മൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ സത്തുള്ള ഭക്ഷണം കഴിക്കുക, ബാലൻസ്ഡ് ഫുഡായിട്ട്. അങ്ങനെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് ക്ഷീണം വരില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഒരു യോഗിയുടെ ഇതെന്ന് പറയുന്നത് ഈ രീതിയിലാണ് അവർ ചെയ്യുക എപ്പോഴും. അപ്പൊ ആവശ്യത്തിന് മാത്രം അവർ ഭക്ഷണം കഴിക്കും. അപ്പൊ ഇവിടെ നല്ലതും ചീത്തയായിട്ടുള്ള ഭക്ഷണങ്ങളും കാണിക്കുന്നുണ്ട് കേട്ടോ. യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്ത സ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നവന് യോഗ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളും അകറ്റാൻ കഴിയും. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി. അപ്പൊ ഇതില് എന്താ പറയാ, ഉപദേശാമൃതം എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമുണ്ട്, രൂപ ഗോസ്വാമി എഴുതിയിട്ടുള്ളതാണ്. ഒരുപാട് നല്ല ഒരിതാണ്. അതില് കുറെ നിയമങ്ങൾ പറയും നമ്മൾ ഭഗവാന്റെ അടുത്ത്. അതിലാണ് അത്യാഹാര പ്രയാസ തുടങ്ങി ഒരു ഇതുണ്ട്. അതിലെന്താ പറയുന്നത്? ഓരോന്നും എന്താണ് ആഹാരം, എല്ലാത്തിനും നമ്മൾ നിയന്ത്രണം പാലിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ആഹാരം എന്ന് പറഞ്ഞില്ലേ, ഓവറായിട്ട് നമ്മൾ ഭക്ഷണം കഴിച്ചാൽ എന്തുണ്ടാവും? നമ്മൾക്ക് ഇൻഡൈജഷൻ ഉണ്ടാവാം, അല്ലെങ്കിൽ നമ്മൾക്ക് ഉറക്കം വരും. അപ്പൊ നമ്മൾക്ക് ആക്റ്റീവായിട്ട് ഇരിക്കാൻ സാധിക്കില്ല, നമ്മുടെ മനസ്സിനെ പൂർണ്ണമായും പ്രവർത്തിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ആഹാരത്തിന്റെ നിയന്ത്രണം എന്ന് പറയുന്നത് വളരെ ആവശ്യമാണ്. അതുപോലെ തന്നെ നമ്മൾ ജങ്ക് ഫുഡൊക്കെ ഓവറായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ എന്തുണ്ടാവും? നമ്മൾ അസുഖങ്ങൾ വരും അല്ലെ? അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് എന്തെങ്കിലും നമ്മൾ വിചാരിച്ച മതി നമ്മൾ ആക്റ്റീവായിട്ട് ചെയ്യാനായിട്ട് സാധിക്കൂ? ഇല്ല. അപ്പൊ ആഹാരം എന്ന് പറയുന്നത് അത്രയും ഇതാണ്. അതുപോലെ തന്നെ ഈ ആഹാരം എന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത് നമ്മുടെ വായിൽ നമ്മൾ കഴിക്കുന്ന ആഹാരം മാത്രമല്ല. എന്താണ്? ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ കഴിക്കുന്ന ആഹാരം, നമ്മളുടെ വാക്കുകളും. ആഹാരം എന്ന് പറയുന്നത് എല്ലാത്തിലും വേണം. നമ്മൾക്ക് ചിട്ട എന്ന് പറയുന്നത്, വികാരം, പ്രവൃത്തി, ഇതെല്ലാം പറയുന്നുണ്ടല്ലോ. അപ്പൊ ഏതിലൊക്കെ നിയന്ത്രണം വേണം? നമ്മുടെ അത് പ്രജൽപ്പ, അതായത് നമ്മളുടെ സംസാരത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആവശ്യത്തിന് മാത്രം സംസാരിക്കാൻ പാടുള്ളൂ, അനാവശ്യമായിട്ട് സംസാരിക്കാൻ പാടില്ല. രണ്ടാമത്തെ കാര്യം എന്താണ്? മറ്റുള്ളവരുടെ കുറവുകളും എന്താണ് കുറ്റങ്ങളും പറയാനായിട്ടല്ല നമ്മൾക്ക് നാവ് തന്നിട്ടുള്ളത്. നമ്മൾക്ക് ഭഗവാൻ എന്തിനാണ് നാവ് തന്നിട്ടുള്ളത്? അത് മനുഷ്യ ജീവിതത്തിൽ എസ്പെഷ്യലി നാവ് തന്നിട്ടുള്ളത് എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാനെ
കീർത്തിക്കാൻ വേണ്ടിയിട്ട്, ഭഗവത് കീർത്തനങ്ങൾ ചെയ്യാനായിട്ട്, നല്ല കാര്യങ്ങൾ മറ്റുള്ളവർക്ക് നല്ലതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനായിട്ടാണ് നമ്മളുടെ വാക്കുകൾ. അപ്പൊ വാക്കുകൾ അതും തന്നെയല്ല, ഒരു വാക്ക് നമ്മൾ ഒരു തവണ ഉപയോഗിച്ചു കഴിഞ്ഞാൽ തിരിച്ചെടുക്കാനായിട്ട് സാധിക്കുമോ? ഇല്ല. അപ്പൊ മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ നമ്മൾ എന്ത് പെരുമാറ്റം നമ്മുടെ കയ്യിൽ നിന്നുണ്ടായി കഴിഞ്ഞാലും, വാക്കുകളാണെങ്കിലും പ്രവൃത്തികളാണെങ്കിലും, അതിന്റെയൊക്കെ ഒരു കർമ്മ ഫലം നമ്മൾ തിരിച്ചു പ്രതീക്ഷിക്കണം എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ അതിന് നമ്മൾ അനാവശ്യമായിട്ട് സംസാരിക്കുന്ന കാര്യങ്ങൾ, അനാവശ്യമായിട്ട് നമ്മൾ തലയിൽ കയറ്റുന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ ഈ എന്താണ് കുറെ മാഗസിൻസ് ഒക്കെ നമ്മൾ കാണാം അല്ലെ, ഫിലിം മാഗസിൻസ്, അത് ഇത് അങ്ങനെ കുറെ കാര്യങ്ങൾ. അപ്പൊ അതുപോലെ തന്നെ ടിവിയിൽ നമ്മൾ സിനിമ കണ്ടു കഴിഞ്ഞാൽ അതിൽ അങ്ങ് മുഴുകിയിരുന്ന് പോകും അല്ലെ, അവസാനം വരയ്ക്കും. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് നമ്മൾക്ക് എന്താണ് കിട്ടിയത്? ചിലപ്പോൾ വളരെ ദുഃഖപൂർവ്വമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും അതിൽ കാണിക്കുന്നത്. അതിനൊപ്പം നമ്മൾ ഇരുന്ന് കരയുന്നുണ്ടാവും. എന്താണ് മറന്നുപോയിട്ട്, അത് ആക്ടിങ് മാത്രമാണ്, നമ്മൾ മറന്നു പോകും അത് കാണുമ്പോൾ. കുറച്ചു നേരത്തിൽ നമ്മൾ അതിൽ മുഴുകി പോവുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആലോചിച്ച് നോക്കി കഴിഞ്ഞാൽ ഇതിൽ എന്തെങ്കിലും ഒരു യൂസ് ഉണ്ടോ എന്നാലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് തോന്നും, അതെ നമ്മൾ അത്രയും സമയമാണ്, നമ്മൾ വിലപ്പെട്ട സമയം നമ്മൾ വേസ്റ്റ് ചെയ്തതെന്ന് നമ്മൾക്ക് മനസ്സിലാവും. അപ്പൊ പ്രഗൽഭ എന്ന് പറയുന്നത് സാധാരണ പറയുക ഈ എന്താണ് തവളകളുടെ ശബ്ദത്തിനാണ്. തവളകൾ ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും അല്ലെ, എസ്പെഷ്യലി മഴ അതൊക്കെ കഴിഞ്ഞിട്ട് ചിവീടും തവളയൊക്കെ ഈ മഴയൊക്കെ പെയ്തു കഴിഞ്ഞിട്ടുള്ള സമയത്ത് രാത്രി കാലങ്ങളിലൊക്കെ. എന്നിട്ട് ഈ തവളപിടുത്തക്കാരൊക്കെ എങ്ങനെയാണ് പിടിക്കുക, റാന്തലും പിടിച്ചിട്ട്. പണ്ടത്തെ കാലത്ത് നമ്മൾ കാണാം, ഞങ്ങളുടെ സൈഡിൽ പാടായിരുന്നു, അതുകൊണ്ട് നമുക്ക് സ്ഥിരം ഉള്ള ഒരു അനുഭവമായിരുന്നത്. നിറയെ ആൾക്കാർ ഇങ്ങനെ റാന്തല് വിളക്ക്, ഈ ചെമ്മിനി വിളക്ക് പിടിച്ചു കഴിഞ്ഞിട്ട് ഇങ്ങനെ നടക്കണ്ടാവും ഇതിനെ പിടിക്കാൻ വേണ്ടിയിട്ട്, തവളയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് നടക്കണ കാണാം. അപ്പൊ അവർ പിടികൂടുകയാണ് ചെയ്യുന്നത്. അപ്പൊ പാമ്പ് ഈ ശബ്ദത്തിൽ ആകർഷകരായിട്ട് വന്നിട്ടാണ് തവളയെ പിടിക്കാന്നാണ് പറയുന്നത്. പക്ഷെ തവളയ്ക്ക് അറിയില്ല ഈ ശബ്ദം കൊണ്ടാണ് പാമ്പ് വരണേന്ന്. അപ്പൊ അതുപോലെയാണ് നമ്മുടെ അനാവശ്യമായിട്ടുള്ള സംസാരങ്ങൾ എന്നാണ് പറയുന്നത്. അപ്പൊ എല്ലാത്തിലും നിയന്ത്രണങ്ങൾ ഉണ്ടാവണം. അതുപോലെ തന്നെ നമ്മളൊരു ചാക്കരി നമ്മൾ ഒരു ഇതിന് പോവാണ്, എന്താണ് റൈസ് കയറിയിട്ടുള്ള ഒരു ലോറി പോകുമ്പോൾ ഒരു ചാക്കരി താഴെ വേണമെന്ന് വിചാരിക്കും. നമ്മൾ കാണുകയാണെങ്കിൽ എന്താ ചെയ്യുക? ആരും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും, ഓക്കെ ഈ അരി ഇപ്പൊ ആർക്കും അറിയില്ല, അവര് പോയി കഴിഞ്ഞു, അവർക്ക് എന്തായാലും എവിടെ അത് വേണമെന്ന് അവർ തിരിച്ചു വന്ന് നോക്കാനൊന്നും പോകണില്ല, ഇത്രയും ചാക്ക് പോയി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുമ്പോൾ. അപ്പൊ നമ്മൾ എന്ത് വിചാരിക്കും, ഓക്കെ നമ്മളെടുത്ത് വീട്ടിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ ഫുൾ അരിയുടെ മൂട്ട എടുത്തിട്ട് വീട്ടിലേക്ക് കൊണ്ടുവരും. പക്ഷെ അതൊരു കിളികളോ എന്തെങ്കിലും കാണുകയാണെങ്കിലോ അവർക്ക് ആവശ്യമുള്ളത് മാത്രം കൊത്തിയെടുത്ത് കഴിഞ്ഞാൽ അവർ പറന്നു പോകും. അപ്പൊ നമ്മൾക്കാണ്, മനുഷ്യരാണ് എന്ത് ചെയ്യുന്നത്, ആവശ്യത്തിൽ കൂടുതൽ സംഭരിക്കാനുള്ള ആഗ്രഹം വരുന്നത്. അനാവശ്യമായിട്ട്, ചെറിയ ആവശ്യത്തിനല്ല, ആവശ്യത്തിൽ കൂടുതലായിട്ട്. അപ്പൊ അതിനെല്ലാം നിയന്ത്രണം വേണം. അപ്പൊ യുക്താഹാരം, അപ്പൊ അങ്ങനത്തെ ഒരു ആഗ്രഹം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവാൻ പാടില്ല. അപ്പൊ എല്ലാം ഭഗവാൻ തന്നതാണ്. അപ്പൊ ഭഗവാൻ ഒരു കോട്ട ഓരോരുത്തർക്കും, ഓരോ ആൾക്കാരും ജനിക്കുമ്പോൾ അവരുടെ പൂർവ്വകർമ്മങ്ങൾക്കും എല്ലാ പ്രവൃത്തികൾക്കും അനുസരിച്ച് ഇതൊക്കെയാണ് നിങ്ങൾക്ക് ഉള്ളത് എന്നുള്ളത് ഭഗവാൻ നമ്മൾക്ക് തന്നിട്ടുണ്ട്. അത് എന്തായാലും നമുക്ക് കിട്ടിയിരിക്കും. ഭഗവാന്റെ അടുത്ത് പാർഷ്യാലിറ്റി ഇല്ല. നമ്മൾക്ക് ആവശ്യമുള്ളത് എന്തായാലും ഭഗവാൻ നമുക്ക് തന്നിരിക്കും, അത് ഉറപ്പാണ്. ഏത് തരത്തിലെങ്കിലും നമ്മൾക്ക് എത്തും. പക്ഷെ നമ്മൾ എന്താണ് വിചാരിക്കുന്നത്, നമ്മളാണ് സമ്പാദിക്കേണ്ടത്, ഞാനാണ് ചേർക്കേണ്ടത് എന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ട് മറ്റുള്ളവർക്ക് ചേർന്നതും കൂടി നമ്മളുടേതാക്കാൻ നമ്മൾ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ വരുമ്പോഴാണ്, അങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മൾക്ക് പ്രോബ്ലംസ് വരുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ഇതില് പക്ഷാഭേദമില്ല, എല്ലാവർക്കും വേണ്ടത് ഭഗവാൻ എത്തും അവർക്കെല്ലാം. ഇപ്പൊ ഈ ഓരോന്നും, ഈ ഉറുമ്പാവട്ടെ, എത്രയോ കാടുകളുടെ ഉള്ളിലൊക്കെ വന്നു കഴിഞ്ഞിട്ട് എത്രയോ ജീവികളുണ്ട്, അവരൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതേമാതിരി സംഭരിക്കണ്ടോ? അവര് അടുത്ത ജനറേഷൻ പറയില്ല. എന്നാലും അവർക്ക് ഭക്ഷണം എങ്ങനെയെങ്കിലും കിട്ടുന്നില്ലേ? കിട്ടുന്നുണ്ട് മോസ്റ്റ്ലി. ഇപ്പൊ ആക്ച്വലി നമ്മളുടെ ഇംബാലൻസ് കാരണം കൊണ്ടാണ് പകുതി പേര് പട്ടിണിയിലാവണത്. പകുതി ജീവികൾ നമ്മൾ ആലോചിക്കണം. മനുഷ്യരുടെ എന്താണ് യുക്തമല്ലാത്ത പെരുമാറ്റം കാരണം കൊണ്ടാണ്. അതല്ലെങ്കിൽ എല്ലാവർക്കും വേണ്ടത് ഭഗവാൻ സൃഷ്ടിച്ചിട്ടുണ്ട് ഈ ലോകത്ത്. അതുപോലെ തന്നെ നിദ്ര, 8 മണിക്കൂർ കൂടുതൽ നമ്മൾ ഉറങ്ങരുത്. അതുപോലെ നമ്മുടെ പ്രവൃത്തികള്, ഓരോ പ്രവൃത്തികളും സദാചാരപരമായിട്ടുള്ള പ്രവൃത്തികളായിരിക്കണം. അതുപോലെ ആ പ്രവൃത്തികൾ ഭഗവാനെ ഓർത്ത് ഭഗവാനെ സമർപ്പിച്ച് ചെയ്യേണ്ടതായിരിക്കണം. അപ്പൊ ഇങ്ങനെ നിയന്ത്രണം പാലിക്കുന്ന ഒരാൾക്ക് എല്ലാ ദുഃഖങ്ങളും അകറ്റാനായിട്ട് കഴിയും. കാരണം ഓവറായിട്ട് ആഗ്രഹം ഇല്ലെങ്കിൽ തന്നെ നമ്മുടെ ദുഃഖങ്ങൾ കുറയും അല്ലെ. അതാണ്, ആഗ്രഹങ്ങളാണ് ദുഃഖങ്ങൾക്ക് കാരണം. കൂടുതൽ കഠിനമായ പ്രയത്നത്തിന് കാരണം. അതെല്ലാം ആവശ്യമില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. യോമാ പശ്യതി സർവത്ര സർവം ച മയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സചമേന പ്രണശ്യതി. എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും എല്ലാം എന്നിൽ അടങ്ങുന്നതായും കാണുന്നവന് ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല, എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോവുകയില്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? യോമാ പശ്യതി സർവത്ര. അപ്പൊ എന്താ പറയുക, എവിടെയും ഞാൻ കുടികൊള്ളുന്നതായിട്ടും. അപ്പൊ ഒരു മിനിറ്റ് കേട്ടോ, ഓക്കെ. ഇപ്പൊ എല്ലായിടത്തും ഞാൻ കുടികൊള്ളുന്നുണ്ടെന്ന് അറിയണം. കാരണം എല്ലാ സൃഷ്ടികളും എന്നിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. ഞാൻ എല്ലാത്തിലും പ്രസന്റ് ആണ്. എല്ലാത്തിലും ആരായിട്ടുണ്ട്? നമ്മുടെ കോൺഷ്യസ്നെസ്, നമ്മുടെ ഉള്ളിലെ ചൈതന്യം എന്ന് പറയുന്നത് ആരാണ്? പരമാത്മാ രൂപത്തിൽ നമ്മുടെ ഉള്ളിലുള്ള ഭഗവാനാണ് അല്ലെ. അത് ഓരോ ജീവികളിലും ഉണ്ട്. എത്ര മൈന്യൂട്ടായിട്ടുള്ള അമീബയായാലും ഭഗവാന്റെ സാന്നിധ്യമുണ്ട് എന്ന് ആലോചിക്കണം. അപ്പൊ അത് അറിയുന്ന ഒരാൾക്ക്
അറിയാമെന്ന് ഏത് സന്ദർഭത്തിലായാലും ഭഗവാൻ തന്നെ രക്ഷിക്കും എന്നുള്ളത്. ഇവിടെ പ്രഹ്ലാദ മഹാരാജാവിനെയാണ് കാണിക്കുന്നത്. ഹിരണ്യകശിപു ഒരുപാട് തവണ പ്രഹ്ലാദിനെ കൊല്ലാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, പക്ഷെ സാധിക്കുന്നില്ല. എന്താണ് കാരണം? അപ്പൊ ഏറ്റവും ആദ്യം എന്താണ്, കുട്ടിയെ സ്കൂളിൽ അയക്കുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു ഹിരണ്യകശിപുവിന്. കാരണം അവരുടെ ടീച്ചർമാരെ എല്ലാം പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ആരാണ് ദൈവം എന്ന് പറയുന്ന ഹിരണ്യകശിപു എന്ന് പറഞ്ഞു കൊടുക്കണം. അങ്ങനെയാണ് കുട്ടിയെ പഠിപ്പിക്കേണ്ടത്. എല്ലാം പറഞ്ഞു കൊടുത്ത് സെറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ടീച്ചർമാരെ ഇവർക്ക് പറഞ്ഞു കൊടുത്തത് എന്താണ്? ഹിരണ്യകശിപുവാണ് എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നതാണ് പ്രഹ്ലാദനോട് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ പ്രഹ്ലാദൻ എന്ത് പറയുന്നത് അതല്ല, ആക്ച്വലി എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത് നാരായണനാണ്, നാരായണനിൽ നിന്നാണ് എല്ലാം വന്നിട്ടുള്ളത്. ഇതാണ് പ്രഹ്ലാദൻ പറയുന്നത്. അത് കഴിഞ്ഞു കഴിഞ്ഞപ്പോ ഇവിടെ ഹിരണ്യകശിപു വന്നു കഴിഞ്ഞിട്ട് പ്രഹ്ലാദനോട് പറയുകയാണ്, എന്നത് പറയും ആരാണ് നിന്നോട് ഇതെല്ലാം പറഞ്ഞു തന്നത്? അപ്പൊ അയാളെ നശിപ്പിക്കണം എന്ന് പറയും. അയാൾ എന്റെ ശത്രുവാണ് എന്ന് പറയും. നിന്റെ നാരായണൻ എന്റെ ശത്രുവാണ് എന്ന് പറയണ ഹിരണ്യകശിപു. അപ്പോ പ്രഹ്ലാദൻ പറയണ്ട ഹിരണ്യകശിപുവിനോട് മനോഹരമായിട്ട്, ഇത്രയും ചെറിയ കുട്ടിയാണെന്ന് ആലോചിക്കണം, 5 വയസ്സാണ് ഉള്ളത്. അപ്പൊ പറയണത് എന്താണ്? അവൻ അച്ഛന്റെ ശത്രു നാരായണനല്ല, അങ്ങയുടെ മനസ്സാണ് അങ്ങയുടെ ശത്രു. നമ്മൾ തന്നെയാണ് നമ്മുടെ ശത്രു. അത്രയും ചെറിയ കുട്ടി പറഞ്ഞു കൊടുത്തു അച്ഛന്. കാരണം നിങ്ങളുടെ ഉള്ളിലാണ് വിദ്വേഷമുള്ളത്, ക്രോധമുള്ളത്, അതാണ് നിങ്ങളുടെ ശത്രു എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷെ ഹിരണ്യകശിപുവിന് അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് എല്ലാ തരത്തിലും കൊല്ലാൻ ശ്രമിക്കുകയാണ്. അപ്പൊ അവസാനമാണ് ഹോളികയുടെ മടിയിൽ നിന്നിട്ട് തീയിൽ നിന്ന് ഇതായിട്ട് വന്ന് രക്ഷപ്പെട്ടു വരുന്നത്, ബാക്കി എല്ലാവരും മരിക്കുന്നത്. അപ്പൊ ആ ദേഷ്യം സഹിക്കാൻ പറ്റാണ്. അപ്പൊ വീണ്ടും നാരായണൻ എന്ന് കേട്ട് കഴിയുമ്പോൾ ദേഷ്യം വന്നു കഴിഞ്ഞിട്ട് ചോദിക്കണം, അപ്പൊ നിന്റെ ഈ നാരായണൻ എവിടെയുള്ളത് എന്ന് ചോദിക്കും. പറയും എല്ലായിടത്തും ഉണ്ട്. പറയും ഈ തൂണിലും ഉണ്ടോ? അത് എന്താ ആ തൂണിന്റെ പ്രത്യേകത പറയുകയാണെന്നുണ്ടെങ്കിൽ, ഹിരണ്യകശിപു ബാക്കി എല്ലാ തൂണുകളും മറ്റുള്ള ആൾക്കാരെ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. പക്ഷെ ഈ ഒരു തൂണ്, ഹിരണ്യകശിപു ചൂണ്ടിക്കാണിക്കുന്ന തൂണ് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഹിരണ്യകശിപു നിന്ന് പണിയിച്ചതാണ്. അതിന് എന്തോ ഒരു പ്രത്യേകതയുണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട് അത് താൻ തന്നെ നിന്ന് ചെയ്യിപ്പിക്കണം എന്ന് പറഞ്ഞപ്പോ ഹിരണ്യകശിപുവിന് ഉറപ്പാണ് അതിന്റെ ഉള്ളിൽ ഒരാൾ കയറിയിരിക്കില്ല എന്നുള്ളത്. കാരണം അവര് നിന്ന് അവരെ കൺമുമ്പില് പണിയിച്ച തൂണാണത്. ആ തൂണിനെയാണ് പ്രത്യേകിച്ചും അത് കാണിക്കുന്നത്. ആക്ച്വലി അവർ ഈ തൂണിന്റെ ഉള്ളിൽ നിന്നാണോ, ഈ തൂണിലുണ്ടോ എന്ന് ചോദിക്കണം. അപ്പൊ അതിന്റെ ഉള്ളിലുണ്ടെന്ന് പറയുമ്പോഴാണ് അതിൽ നിന്ന് നരസിംഹമൂർത്തിയായിട്ട് വന്നിട്ട്. പക്ഷെ ഇതിൽ എന്റെ ഏറ്റവും മനോഹാരിത എന്താണെന്നുണ്ടെങ്കിൽ, എന്തുകൊണ്ട് നരസിംഹമായിട്ട് ഭഗവാൻ വന്നു? അപ്പൊ ഹിരണ്യകശിപു ആരാണ്? ബ്രഹ്മാവിൽ നിന്ന് തപസ് ചെയ്തിട്ട് വാങ്ങിയ വരാണ് എന്തെന്ന്? രാത്രി ചോദിക്കുന്ന വരം എന്താണ്? ഞാൻ മരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പൊ പറയും, എനിക്ക് മരണത്തിനെ കീഴടക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കില്ല, എനിക്കും മരണമുണ്ട്. അത് നമ്മൾക്ക് മനസ്സിലാക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് അറിയാം ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ അല്ലേ. അപ്പോ പറയും, എനിക്ക് മരണമുണ്ട് എന്നാണ് ബ്രഹ്മാവ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് മരണമില്ലാത്ത ഒരവസ്ഥ എനിക്ക് തരാൻ പറ്റില്ല. മരണമുള്ള ഒരാൾക്ക് മരണമില്ലാത്ത ഒരു അവസ്ഥ കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ പറ്റില്ല. അപ്പൊ അതിന് പകരം വേറെ എന്തെങ്കിലും ചോദിച്ചോളൂ എന്ന് പറയുമ്പോഴാണ് കുറെ കണ്ടീഷൻസ് വെക്കും അല്ലെ. എന്താണ്? രാവിലെ മരിക്കാൻ പാടില്ല, ഇതായിട്ട് രാത്രി മരിക്കാൻ പാടില്ല, അങ്ങനെ എല്ലാവർക്കും അറിയുന്നല്ലേ. ഉള്ളിൽ മരിക്കാൻ പാടില്ല, പുറത്ത് മരിക്കാൻ പാടില്ല, അങ്ങനെ കുറെ കണ്ടീഷൻസ് ആണ് വെക്കുന്നത്. ആകാശത്ത് പാടില്ല, ഭൂമിയിൽ പാടില്ല, അങ്ങനെയൊക്കെ. അതുകൊണ്ടാണ് ഭഗവാൻ എന്തായിട്ട് വരുന്നത്? എന്റെ മനുഷ്യര്, ഒരു സ്ത്രീ കൊല്ലാൻ പാടില്ല, പുരുഷൻ കൊല്ലാൻ പാടില്ല. അപ്പം ഹിരണ്യകശിപുവിന്റെ ബുദ്ധിക്ക്, ഹിരണ്യകശിപു എന്താണ് വിചാരിക്കുന്നത്? എല്ലാം കവറായി, ഇനി ഒരാളും ഇല്ല ഈ ലോകത്ത് എന്നെ കൊല്ലാൻ പറ്റുന്ന മാതിരി എന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ ഭഗവാൻ നമ്മൾ എന്ത് വിചാരിക്കുന്നു? എന്താണ്? ചോരാഗ്രകണ്യൻ എന്നാണ് പറയുക. കള്ളന്മാരിൽ ഏറ്റവും വലിയ കള്ളനാണ് ഭഗവാൻ എന്നാണ് പറയുന്നത്. ആ ഭഗവാൻ അറിയാത്ത കള്ളത്തരുണ്ടോ? ഭഗവാൻ എങ്ങനെയാ വന്നത്? ഒരു മനുഷ്യരൂപം, മൃഗവും മനുഷ്യവും കൂടി ചേർന്ന്, മൃഗത്തിന് കൊല്ലാൻ പാടില്ല, മനുഷ്യന് കൊല്ലാൻ പാടില്ല, ശരി, മൃഗവും മനുഷ്യനും അല്ലാത്ത രൂപത്തിൽ വന്നു അല്ലെ ഭഗവാൻ. അതുപോലെ തന്നെയോ സന്ധ്യക്കാണ്, രാത്രിയല്ല പകലും അല്ല. അതുപോലെ എന്താണ്? ഭൂമിയിൽ പാടില്ല, ആകാശത്ത് പാടില്ല, മടിയില് ലാപ്പിൽ വെച്ചിട്ടാണ് ചെയ്തത്. ആയുധങ്ങൾ കൊണ്ട് കൊല്ലാൻ പാടില്ല, നഖം കൊണ്ടാണ് ചെയ്തത് അല്ലെ. അപ്പൊ അങ്ങനെയാണ് ഭഗവാൻ അവിടെ വന്നത്. അപ്പൊ ഭഗവാൻ ആ പില്ലറിൽ നിന്ന് തന്നെയാണ് വരുന്നത്. പക്ഷെ എന്താണ് പറയുന്നത്? ഹിരണ്യകശിപുവിനെ കൊല്ലുന്നതിനേക്കാൾ കൂടുതൽ ഭക്തന്റെ ആഗ്രഹം സാധിപ്പിക്കാനാണ് ഭഗവാൻ വന്നതെന്നാണ് പറയുന്നത്. അതിലുണ്ടെന്ന് പ്രഹ്ലാദൻ പറഞ്ഞു, അത് പ്രൂവ് ചെയ്യണം. എന്റെ ഭക്തനാണ് പറഞ്ഞിട്ടുള്ളത് ഈ തൂണിൽ ഞാനുണ്ടെന്ന്. അപ്പൊ ആ തൂണിൽ നിന്ന് തന്നെയാണ് പുറത്തു വരുന്നത് കൊല്ലാനായിട്ട് എന്ന് മനസ്സിലാക്കണം. അപ്പൊ ഭഗവാൻ എപ്പോഴും ഒരു ശത്രുവിനെ കൊല്ലുന്നതിനേക്കാൾ കൂടുതൽ ഭക്തന്റെ വാക്കുകൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് അതിന് ഭക്തനെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ് ഭഗവാന് കൂടുതൽ ഇഷ്ടം എന്നുള്ളതാണ് പറയുന്നത്.
കൃഷ്ണാബോധം ഉദിച്ച ഒരു വ്യക്തി ഭഗവാനെ എവിടെയും ദർശിക്കുന്നു, എല്ലാം കൃഷ്ണനിൽ അധിവസിക്കുന്നു എന്ന് കാണുന്നു. അങ്ങനെയുള്ള ഒരു വ്യക്തി ഭൗതിക പ്രകൃതിയുടെ ആവിഷ്കാരങ്ങളെയെല്ലാം കൃഷ്ണശക്തിയുടേതാണെന്ന് മനസ്സിലാക്കുന്നു. അതിനാൽ അവ ഓരോന്ന് കാണുമ്പോഴും അയാൾ കൃഷ്ണനെ കുറിച്ച് ബോധവാനാണ്. അതുകൊണ്ടാണ് അപ്പൊ ഭൗതിക പ്രകൃതിയിൽ എന്ത് കണ്ടു കഴിഞ്ഞാലും നമ്മൾക്ക് ഭഗവാനെ കാണാം അല്ലെ. നമ്മൾ ദാഹിച്ചു വരുമ്പോൾ ഒരു വെള്ളം കുടിക്കുമ്പോൾ അതിന്റെ രുചി, അപ്പൊ അത് ഭഗവാനെ നമ്മൾ ഓർപ്പിക്കും അല്ലെ. ആ പൂവിന്റെ ഭംഗി കാണുമ്പോൾ നമുക്ക് തോന്നും ഭഗവാൻ ഇത്രയും മനോഹരമായിട്ടുള്ള പൂവ്, എങ്ങനെയാണ് ഇത്രയും മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങള് ഇത്ര ഭഗവാൻ സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പൊ ഈ ഭഗവാന്റെ ഭംഗി എന്തായിരിക്കും? എല്ലാം പൂർണ്ണം എന്നും പറയുന്നത് ഭഗവാനെയാണ് അല്ലേ. അപ്പൊ ഈ ഒരു ഭഗവാൻ സൃഷ്ടിച്ച ഒരു പൂവിന്, ഒരു സ്ത്രീക്ക് ഇത്ര മനോഹാരിത ഉണ്ടെങ്കിൽ, ഒരു പൂവിന് ഇത്ര ഭംഗിയുണ്ടെങ്കിൽ, ഒരു മയിൽ ആടുന്നത് കാണാൻ അത്രയും മനോഹരമാണെങ്കിൽ, മനോഹരമായ കാട്ടിലെ പൊയ്കൾ കാണുമ്പോൾ ഉള്ള ആ മനോഹാരിത അല്ലെ, എല്ലാം കാണുമ്പോൾ നമ്മൾക്ക് എന്ത് തോന്നണം? ഇതിനേക്കാളും എത്രയും മനോഹരമാണ് ഭഗവാൻ, പൂർണ്ണമാണ് ഭഗവാന്റെ ഭംഗി എന്ന് പറയുന്നത്. അപ്പൊ ആ ഭംഗി എങ്ങനെയുണ്ടായിരിക്കും? അപ്പൊ ഓരോന്നിലും നമ്മൾക്ക് കൃഷ്ണശക്തി കാണാനായിട്ട് സാധിക്കും. കൃഷ്ണനെ കൂടാതെ ഒന്നിനും നിലനിൽക്കാനാവില്ല. കൃഷ്ണനാണ് എല്ലാറ്റിന്റെയും നാഥൻ. അതാണ് കൃഷ്ണാവബോധത്തിന്റെ മൗലിക സിദ്ധാന്തം. പ്രേമാഞ്ജനച്ചുരിത ഭക്തി വിലോചനേന സദൈവ ഹൃദയേഷു വിലോകയന്തി യം ശ്യാമസുന്ദരമചിന്യ ഗുണസ്വരൂപം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ഭക്തന്റെ പ്രേമാഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. ഭക്തഹൃദയത്തിൽ അത്രേ തന്റെ ശാശ്വതമായ ശ്യാമസുന്ദര രൂപത്തിൽ അവിടുന്ന് വാഴുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? സാധാരണ കണ്ണുകൾക്ക് കാണാൻ സാധിക്കില്ല. ആർക്കാണ് കാണാൻ സാധിക്കുക? ഭക്തന്റെ പ്രേമാഞ്ജനം എഴുതിയ കണ്ണുകൾക്ക്, ഭഗവത് പ്രേമമാകുന്ന ആ കൺമഷി എഴുതിയ കണ്ണുകൾക്ക് ഭഗവാനെ കാണാനായിട്ട് സാധിക്കും. എപ്പോ ഭഗവാനോട് സ്നേഹം വരുന്നുവോ, എപ്പോ സ്നേഹത്തോടുകൂടി ഭഗവാന് വേണ്ടി ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുന്നുവോ, ആ ഭക്തന് ഭഗവാൻ സ്വയം കാണിച്ചു കൊടുക്കും. ആരെ? ആദിപുരുഷനായിട്ടുള്ള ഗോവിന്ദനെ. എല്ലാ ഗോക്കളുടെയും കണ്ണുകൾക്ക് ആനന്ദമായിട്ടുള്ള, ഗോപികമാരുടെ കണ്ണുകൾക്ക് ആനന്ദമായിട്ടുള്ള ഭഗവാൻ സ്വയം അത്തരം ഭക്തന് കാണിച്ചു കൊടുക്കും. അപ്പൊ എന്താ കാരണം? നമ്മൾക്ക് കണ്ണടച്ച ഇരുട്ടാണ് കാണുന്നത്. ഭക്തൻ കണ്ണടച്ച എന്താ കാണുക? ആ ശ്യാമസുന്ദരനായിട്ടുള്ള കൃഷ്ണനെ കാണാം. കാരണം എന്താണ്? ആ ഇരുട്ടിനെ മായ്ച്ചു കഴിഞ്ഞു ശുദ്ധഭക്തി കൊണ്ട് അല്ലെ. നമ്മുടെ ഭൗതിക മാലിന്യങ്ങളെല്ലാം പോകുമ്പോൾ നമ്മളുടെ ഹൃദയം എന്ന് പറഞ്ഞത് വെള്ളയാണ്. നമ്മുടെ കണ്ണടയ്ക്കുമ്പോൾ വെള്ള നിറാണ് കാണുക. ആ ഭഗവാനെ നമ്മൾക്ക് അവിടെ കാണാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ചഞ്ചലം ഹീമന കൃഷ്ണ ബല പ്രമാദി ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിഹതു ദുഷ്കരം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ ഇവിടെ അർജുനൻ പറയാണ് ഇതൊക്കെ കേട്ട് കഴിഞ്ഞു അല്ലെ. അപ്പൊ എന്താണ്, എങ്ങനെയാണ് ഭഗവത് ഭക്തി കൊണ്ടുള്ള ആ അഞ്ജനം കൊണ്ടുള്ള ഭക്തന് കാണാൻ സാധിക്കും. അപ്പൊ എങ്ങനെയാണ് പറഞ്ഞത്? ഇപ്പൊ നമ്മള് യമനിയമങ്ങളൊക്കെ പറഞ്ഞു. എങ്ങനെയാണ് ആ സമാധിയില് ഭഗവാനെ ഇങ്ങനെ ആരാധിക്കണം എന്നൊക്കെയാണ് നമ്മൾ പറഞ്ഞിരുന്നത് അല്ലെ. ഇപ്പൊ അർജുനൻ ഇപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോ പറയാണ്, ഇതിപ്പോ സമാധി ലെവലിലുള്ള ഒരു ധ്യാനത്തിന്റെ ലെവലാണ് നമ്മൾ പറഞ്ഞത് കേട്ടോ. ഭക്തി സേവനങ്ങളാണെങ്കിലും നമ്മൾ അതിന് നേരത്തെ തന്നെ കാണാനായിട്ട് സാധിക്കും. പക്ഷെ ഇത് നമ്മളിപ്പോ പറഞ്ഞത് ധ്യാനത്തിലാണ് പറഞ്ഞത് അല്ലെ. അപ്പൊ ഇവിടെ അർജുനൻ പറയാണ്, ചഞ്ചലം ഹി മനകൃഷ്ണ പ്രമാദി ബലവദൃഢം. എന്റെ മനസ്സ് അത്രയും ചഞ്ചലമാണ് കൃഷ്ണ. അത് എന്താണ്? വായുവിന്, കാറ്റിനേക്കാൾ ബലവത്താണ്. കാരണം കാറ്റിനേക്കാളും വേഗത്തിലാണ് മനസ്സ് എവിടെ വേണമെങ്കിൽ എത്തുക. നമ്മൾക്ക് ഇപ്പൊ അമേരിക്ക വേണമെങ്കിൽ അമേരിക്ക പോയി വരാൻ പറ്റും അല്ലെ. എവിടെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് പോവാം. അതല്ല നമ്മൾക്ക് നയാഗ്ര വെള്ളച്ചാട്ടം കാണണം തോന്നുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ പോയി കണ്ടിട്ട് വരാം മനസ്സുകൊണ്ട്. നമ്മൾക്ക് അത്രയും ഫാസ്റ്റ് ആണ് നമ്മുടെ മനസ്സ്. ഇപ്പൊ നിങ്ങൾ ഭഗവത്ഗീത ക്ലാസ്സിൽ ഇരിക്കുന്നുണ്ട്, അതിന്റെ ഇടയിൽ എത്ര സ്ഥലങ്ങൾ പോയി വന്നു. നമ്മുടെ കിച്ചണിൽ എന്താ നടക്കണേ, മക്കൾ എന്ത് ചെയ്യുന്നു, എത്ര കാര്യങ്ങൾ നമ്മൾ അന്വേഷിച്ച് വന്നു കഴിഞ്ഞു അല്ലെ നമ്മുടെ മനസ്സുകൊണ്ട് അല്ലേ. നമ്മുടെ മനസ്സിന് എവിടെ വേണമെങ്കിൽ എപ്പോ വേണമെങ്കിൽ പോവാം. അപ്പൊ എന്താണ്? ഒരു കാറ്റിനെ നിയന്ത്രിക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് എന്തിനെ? മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട്. മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ്. അതിനെ പിടിച്ചു കെട്ടാനായിട്ട് സാധിക്കില്ല. കൃഷ്ണ, അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ഒരു കാറ്റിനെ പിടിച്ചു നിർത്തുക എന്ന് പറയുന്നതും കൂടി എളുപ്പമാണ്. നമ്മൾ വിൻമിൽസ് ഒക്കെ ഉണ്ട് അല്ലെ, കാറ്റിനെ കൺട്രോൾ ചെയ്തിട്ട് നമ്മൾ വൈദ്യുതി ഉണ്ടാക്കുന്നത്. പക്ഷെ അതുപോലെ നമ്മുടെ മനസ്സിനെ നിയന്ത്രിച്ച് കഴിഞ്ഞിട്ട് വല്ലതും ഉണ്ടാക്കാൻ പറ്റുമോ? എനർജി അത്രയും ബുദ്ധിമുട്ടാണ്. ഇപ്പൊ നമ്മളൊരു മിനിറ്റ് ഇപ്പൊ നിങ്ങളോട് ഇപ്പൊ നമ്മൾ പറയാണ്, ഇപ്പൊ ക്ലാസ്സിലിരിക്കുകയാണ്, ഭാഗവത ക്ലാസ് ആണ്, ഒരു മിനിറ്റ് ആരും ഒന്നും ചിന്തിക്കരുത്, മനസ്സ് ബ്ലാങ്ക് ആയി വെക്കൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ സൈലന്റ് ആയി കഴിഞ്ഞു കഴിഞ്ഞാല് ആ ഒരു മിനിറ്റിലാണ് ഏറ്റവും കൂടുതൽ ചിന്തകൾ നമ്മളുടെ ഉള്ളിൽ വരിക അല്ലെ. അപ്പൊ അത്രയും ബുദ്ധിമുട്ടാണ്, ആ പ്രയാസാണ്. ഒരു കുരങ്ങുമാരിയാണ്, ഇവിടെ കണ്ടോ, ഒരു കുരങ്ങുമാരിയാണ് എന്നാണ് പറയുന്നത്. കുരങ്ങ് എങ്ങനെയാ ഉണ്ടാവുക? എപ്പോഴും എന്താണ് അല്ലെ. നമ്മൾ വൃന്ദാവനിലേക്ക് പോയി, ആരെങ്കിലും പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. വൃന്ദാവനിൽ പോയി കഴിഞ്ഞാൽ അവിടുത്തെ കുരങ്ങൾ ഭയങ്കര സ്പെഷ്യലാ. അപ്പൊ ഞാൻ പോയിരുന്നു കുറച്ചു നാൾ മുമ്പ്. അപ്പൊ അവര് മുമ്പേ തന്നെ പറയും കേട്ടോ, എന്താണ് ഈ മൊബൈൽ ഫോണും സ്പെക്സ് ഒക്കെ നന്നായി സൂക്ഷിച്ചു വെക്കണം, കരുതലോടെ ഇരിക്കണം, ഒന്നും പുറത്തെടുക്കാൻ പാടില്ല എന്ന് പറയും.
പക്ഷെ നമ്മൾ അറിയാതെ എങ്ങാൻ ഒരു സ്പെക്സ് അങ്ങ് ചിലപ്പോൾ അവിടെ നിന്ന് കണ്ടു എന്ന് വരില്ല. നമ്മൾ ഇതിനെ കുരങ്ങനെ ഒന്നും കണ്ടില്ല, നമ്മൾ സ്പെക്സ് കാണാനായിട്ട് സ്പെക്സ് വേണം, എന്തെങ്കിലും വായിക്കണം എന്നുള്ളത് കൊണ്ട് അവിടെ എന്തെങ്കിലും എഴുതി വെച്ചിട്ട് അമ്പലത്തിൽ ഒന്ന് കാണണം എന്ന് വിചാരിച്ച് സ്പെക്സ് വെച്ചിട്ട് ഒരു നിമിഷം കൊണ്ടാണ് അത് എവിടെന്നാ വരണേന്ന് അറിയില്ല, സ്പെക്സും കൊണ്ട് പോകും. അതിന്റെ രസം എന്താണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ആൾക്കാർക്ക് നമ്മൾ പോകുമ്പോഴത്തെ പ്രത്യേകത എന്തായിരുന്നുണ്ടെങ്കിൽ ഒന്ന് ഫ്രൂട്ടി കൊടുക്കണം. ഫ്രൂട്ടി കൊടുത്താൽ മാത്രമാണ് ഈ കണ്ണട തിരിച്ചു കിട്ടുള്ളൂ. അല്ലെങ്കിൽ അതിന് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഫ്രൂട്ട്സ് ഇങ്ങനത്തെ സാധനങ്ങൾ കൊടുത്താൽ മാത്രമാണ് ഈ സാധനം നമ്മൾക്ക് തിരിച്ചു കിട്ടുള്ളൂ, അല്ലെങ്കിൽ അത് പോയി. അങ്ങനെയാണ്. അത്രയും അതും ഞാൻ ഓട്ടോയിൽ ഇരിക്കുമ്പോൾ ഉണ്ടായതാണ്. ഓട്ടോയിൽ പോവാണ്, ഓട്ടോയിൽ പോകുമ്പോ അപ്പൊ നമ്മൾ ഓട്ടോയിലല്ലേ പോകുന്നത്, അപ്പൊ കുരങ്ങൻ വന്ന് പിടിക്കാനുള്ളല്ലോ, പോയിക്കൊണ്ടിരിക്കുന്ന ഓട്ടോ ആണല്ലോ. അപ്പൊ ആ ഓട്ടോക്കാരൻ എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ആരോ ഒരു സുഹൃത്ത് മറ്റേ തിരിച്ചു ഒരു ഓട്ടോയിൽ വരുന്നുണ്ടെങ്കിൽ അപ്പൊ അയാളൊന്ന് സ്ലോ സംസാരിക്കാനായിട്ട്. ഞാൻ 1 മിനിറ്റ് സ്ലോ ചെയ്തേ ഉള്ളൂ, എന്റെ കണ്ണട കാണാനില്ല. ഞാൻ എന്നിട്ട് പിന്നെ ആ ഓട്ടോക്കാരനെ ചീത്ത പറഞ്ഞ് നിർത്തി. നമ്മൾ എന്റെ കൂടെ ഉണ്ടായിരുന്ന എന്റെ ഫ്രണ്ട് മാതാജി നല്ല എക്സ്പേർട്ട് ആയിരുന്നു. അതുകൊണ്ട് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഫ്രൂട്ട്സ് ഒക്കെ എറിഞ്ഞു കൊടുത്ത് അതിന് ചീത്ത പറഞ്ഞ് നമ്മൾ സ്പെക്സ് തിരിച്ചു വാങ്ങി. അത്രയും അത്രയുമാണ്, അതേമാതിരിയാണ്. അതുപോലെയാണ് നമ്മളുടെ മനസ്സ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ അർജുനനെയാണ് കാണിക്കുന്നത്. അപ്പൊ അർജുനൻ ഇവിടെ എന്താണ്, കുട്ടിയായിരിക്കുമ്പോ അറിയാമല്ലേ, എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അവര് അസ്ത്രവിദ്യ പഠിപ്പിക്കുന്ന സമയത്ത് ആ ഒരു മരത്തിലുള്ള ഒരു കിളിയെ എഴുതി വീഴ്ത്താനാണ് പറയുന്നത്. അപ്പൊ എല്ലാവർക്കും ഒരേ ടാസ്ക് ആണ് കൊടുക്കുന്നത് ഗുരു. എന്നിട്ട് ചോദിക്കുകയാണ് ഓരോരുത്തരോടും. അത്രയും ചെറിയ കുട്ടിയാണ്, നോക്കൂ. അപ്പൊ ഉള്ളവരോടൊക്കെ ചോദിക്കും, എന്താണ് നിങ്ങൾ കാണുന്നത്? ചിലവർ പറയും ആ മരം മുഴുവൻ കാണുന്നുണ്ടെന്ന് പറയും, ചിലർ പറയും ആകാശം കാണുന്നുണ്ടെന്ന് പറയും, ചിലർ പറയും ഇല കാണുന്നു എന്ന് പറഞ്ഞു, ചിലർ ബ്രാഞ്ചസ്, അങ്ങനെ കുറെ. പക്ഷെ അർജുനൻ മാത്രമാണ് എന്താ പറഞ്ഞത്, ആ കിളിയുടെ കണ്ണ് മാത്രമാണ് കാണാൻ സാധിക്കുന്നത് എന്ന്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, കിളിയും കൂടിയല്ല, കിളിയുടെ കണ്ണ് മാത്രം. അത്രയും കോൺസെൻട്രേഷൻ ആണ് അർജുനന്. അതുപോലെ തന്നെ ദ്രൗപദി വിവാഹവേളയിലും അതുപോലെ തന്നെയാണ് ഉണ്ടായത്. റിഫ്ലക്ഷൻ നോക്കിയിട്ടാണ് അമ്പ ചെയ്ത് വീഴ്ത്തിയത്. അപ്പൊ ഇങ്ങനത്തെ അർജുനനാണ് എന്ത് പറയുന്നത്, ചഞ്ചലം ഹി മനകൃഷ്ണ, എന്നെ കൊണ്ട് സാധിക്കില്ല ഭഗവാനെ എന്റെ മനസ്സ് പിടിച്ചു കെട്ടാനായിട്ട് എന്ന്. അപ്പോ ആ അർജുനന് പോലും സാധിക്കുന്നില്ലെങ്കിൽ നമ്മളുടെ അവസ്ഥ എന്താണെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ശ്രീ ഭഗവാനുവാച അസംശയം മഹാബാഹോ മനോദുർനിഗ്രഹം ചലം അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേണ ച ഗൃഹ്യതേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, മഹാബാഹുവായ കുന്തിപുത്ര, അസ്ഥിരമായ മനസ്സിനെ അടക്കുക എന്നത് തീർച്ചയായും ദുഷ്കരമാണ്. എന്നാൽ യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കാവുന്നതാണ്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്, ശരിയാണ്, പക്ഷെ യുക്തമായ പരിശീലനം എന്താണ്, അതുകൊണ്ടാണ് നമ്മളോട് പറയുന്നത് സ്ഥിരമായി ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുക എന്നുള്ളത്. അത് സ്ഥിരമായ ഇപ്പൊ സമാധി ലെവൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. ഒരു ആവശ്യമുള്ള സമയത്ത് മാത്രമാണ് ഇന്ദ്രിയങ്ങളെ പുറത്തെടുക്കുക അല്ലെ. അതുപോലെ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് നമ്മൾക്കും സാധിക്കും. പക്ഷെ അതിന് ഒരുപാട് കാലം വേണ്ടി വരും. ഏതോ 1-2 ആൾക്കാർക്ക് പെട്ടെന്ന് സാധിക്കുമായിരിക്കാം. പക്ഷെ സാധാരണ ആൾക്കാർക്ക് 99% ആൾക്കാർക്കും ഒരു സമാധി ലെവലിലൊക്കെ എത്തുക യോഗ ചെയ്തിട്ട് എന്ന് പറയുന്നത് ഒരു ജന്മത്തിലെ കാലയളവിൽ സാധ്യമല്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്, നിരന്തര പരിശീലനം കൊണ്ട് സാധിക്കും. പ്രാപ്യ പുണ്യകൃതാം ലോക ഉഷീത്താശുധി സമാഹ ശുചീനാം ശ്രീമതാം ഗേഹേ യോഗഭ്രഷ്ടോഭിജായതേ. അങ്ങനെ യോഗത്തിൽ പരാജിതനാകുന്നയാൾ പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ചുകൊണ്ട് അസംഖ്യം സംവത്സരങ്ങൾ വാഴതിനു ശേഷം നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബങ്ങളിൽ വീണ്ടും പിറക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ഇനിയിപ്പൊ അങ്ങനെയൊക്കെ നിഷ്ഠൊക്കെ ചെയ്തു, ആ യോഗ പരിശീലനമൊക്കെ ചെയ്തു, പക്ഷെ നമ്മൾ പറഞ്ഞാൽ ഒരുപാട് കാലം എടുക്കും ഇതൊക്കെ ആ സമാധി ലെവലൊക്കെ എത്തണമെന്നുണ്ടെങ്കിൽ. എന്നിട്ട് അവർക്ക് അതിന് സാധിച്ചില്ല നിൽക്കും. ഇടയിൽ വെച്ച് ഏതെങ്കിലും കാരണം കൊണ്ട് അവരുടെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്ന ആളുകളാവട്ടെ, ഈ ധ്യാനം കൊണ്ട് പരിശീലിക്കുന്ന ആൾക്കാരാവട്ടെ, അതിലിടയിൽ അവർ വിട്ടുപോയി, ഏതെങ്കിലും തെറ്റുകൾ പറ്റിപ്പോയി എന്ന് വിചാരിക്കൂ, എന്താണ് അവർക്ക് സംഭവിക്കുക? അപ്പൊ ഭഗവാൻ പറയാണ്, അതുകൊണ്ട് വിഷമിക്കേണ്ട ആവശ്യമില്ല. ഒരു തവണയെങ്കിലും നിങ്ങൾ ഹരേകൃഷ്ണ മന്ത്രം ജപിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു തവണ ഭഗവത്ഗീത പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ, ഇതെല്ലാം നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ, ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ, എന്താ പറയുന്നത് ഭഗവാൻ, യോഗത്തിൽ പരാജിതനാകുന്നയാൾ പുണ്യം ചെയ്തവർക്കുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിക്കും. അത് യോഗികളെമാരത്തെ ആൾക്കാർ ഒരുപാട് പരിശീലനം ചെയ്ത ആൾക്കാരാണെങ്കിൽ എന്ത് ചെയ്യും, നമ്മളുടെ മേലെയുള്ള ഗ്രഹങ്ങളിലേക്ക് പോകും. ഓരോ ഗ്രഹങ്ങളും നമ്മൾ മേലെ 14 ഗ്രഹങ്ങളാണ് ആ ഗർഭോദക സൈവിഷ്ണു പറഞ്ഞത്. ഇനി വരും കേട്ടോ. ആ താമരത്തണ്ടിലുള്ളത്, ബ്രഹ്മാവിന്റെ ആ താമര ഉണ്ടല്ലോ, ആ തണ്ടിൽ 14 ലോകങ്ങളാണ് ഉള്ളത്. അതിൽ നമ്മൾ മിഡിലുള്ളതാണ് ഭൂലോകം എന്ന് പറയുന്നത്. അതിന് മേലെ സ്വർഗ്ഗലോകങ്ങളായിട്ടാണ് പറയുക. മഹർലോകം, തപോലോകം, ജനോലോകം, അങ്ങനെ പറഞ്ഞിങ്ങനെ കുറെ ലോകങ്ങളുണ്ട്. അതിൽ ഏറ്റവും മേലുള്ളതാണ് ബ്രഹ്മലോകം എന്ന് പറയുന്നത്. അതിന്റെ ഇടയിൽ സ്വർഗ്ഗലോകം വരുന്നുണ്ട് കേട്ടോ. അപ്പോ സ്വർഗ്ഗലോകത്തിന് മേലെയാണ് ഈ തപോലോകമൊക്കെ വരുന്നത്. അപ്പൊ ഈ ലോകങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ ജീവിതകാലം, ഈ 100 വർഷം നമ്മൾ 10,000 വർഷമോ 1,00,000 വർഷമൊക്കെ നമ്മൾക്ക് ജീവിതകാലങ്ങൾ ഉണ്ടാവും അവിടെ. അതുപോലെ തന്നെ ഇവിടെ രോഗബാധകളൊന്നും അധികം ഉണ്ടാവില്ല. ഇതിനേക്കാൾ സുഖമായിട്ടുള്ള ജീവിതമാണ്.
അനേകം സുന്ദരിമാരും അതുകൊണ്ട് സോമരസൊക്കെയാണ് ചന്ദ്രനിലൊക്കെ നമ്മൾ പറയുക. അപ്പൊ അങ്ങനെ സൂക്ഷിക്കാൻ പറ്റും എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ കുറെ കാലം നമ്മൾക്ക് അവിടെ നമ്മുടെ പുണ്യങ്ങൾ തീരുന്നത് വரைക്കും അവിടെ സൂക്ഷിക്കാം. അത് കഴിഞ്ഞിട്ടോ പിന്നെന്താണ്, ഇവിടെ താഴെ വരണം. പക്ഷെ ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ പറ്റില്ല, നമ്മൾ തിരിച്ചും ഭൂലോകത്ത് വരണം. പക്ഷെ എങ്ങനത്തെ നമ്മൾക്കൊരു വീട് കിട്ടും? പുണ്യാത്മാക്കൾ ജനിച്ച ഒരു വീട്, അതായത് തുടക്കം മുതൽ തന്നെ ഒരു വൈഷ്ണവ ജന്മം നമ്മൾക്ക് ലഭിക്കും. അല്ലാന്നുണ്ടെങ്കിൽ അത്രയും ധനികരായിട്ടുള്ള ഒരു വീട്ടില്, അതായത് നമ്മളൊരു പണി എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ കഷ്ടപ്പെടേണ്ട, ഭക്തിയുത സേവനങ്ങൾ ജനിക്കുമ്പോൾ തൊട്ട് നമുക്ക് തുടങ്ങാം. അതിനുള്ള സൗകര്യങ്ങൾ, നമ്മുടെ ദൈനംദിന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പണം സമ്പാദിക്കേണ്ട ആവശ്യമില്ല. അത്രയും സ്വത്ത് ചേർന്ന ഒരു വീട്ടിലേക്ക് നമ്മൾക്ക് ജനനം തരും. എന്തിനു വേണ്ടിയിട്ടാണ് തരുന്നത്? നമ്മളെ ഭൗതിക കാര്യങ്ങൾ അനുഭവിക്കാനല്ല. നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് ഇഷ്ടത്തിന് ലഭിക്കുന്നത് കൊണ്ട് ജനിക്കുമ്പോൾ മുതൽ കൊണ്ട് തന്നെ നമ്മൾക്ക് ഭക്തി സേവനങ്ങൾ തുടങ്ങാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് ഭഗവാൻ അങ്ങനത്തെ സൗകര്യം ചെയ്തു തരും എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരു തവണ നമ്മൾ ചെയ്യുന്ന മന്ത്രമാണെന്നുണ്ടെങ്കിലും അത് നമ്മുടെ ക്രെഡിറ്റിലാണുള്ളത്, അത് ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല. ഭഗവാനെ കുറിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നതാണെങ്കിലും, നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്താലും ഭഗവാനെ ബന്ധപ്പെടുത്തി ചെയ്യുന്ന കാര്യങ്ങൾ, ഒരു ഭഗവത്ഗീത പഠിക്കുന്നതാവട്ടെ, ഭാഗവതം പഠിക്കുന്നതാവട്ടെ, ഒരു നാരായണീയമോ അങ്ങനെ എന്ത് വിഷ്ണു സഹസ്രനാമം എന്ത് പഠിക്കുന്നതാണെങ്കിലും അത് നമ്മളുടെ കൂടെ നമ്മുടെ അടുത്ത ജന്മത്തിലേക്ക് വരും എന്നാണ് പറയുന്നത്. അത് വീണ്ടും നമ്മൾ പഠിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഒന്നും നമ്മൾ റിവൈസ് കഴിഞ്ഞപ്പോൾ ഇപ്പോഴേ കുറെ ചെറിയ കുട്ടികളൊക്കെ നമ്മൾ കാണാം അല്ലെ, വളരെ ചെറുപ്പത്തിൽ തന്നെ ശ്ലോകങ്ങളൊക്കെ അത്രയും മനോഹരമായിട്ട് ചൊല്ലുന്നുണ്ടായിരിക്കും. അങ്ങനത്തെ അതൊക്കെ അത് കഴിഞ്ഞ ജന്മത്തിൽ അവർ അഭ്യസിച്ചിട്ടുണ്ടാവും. ഈ ജന്മം ഒന്ന് ടച്ച് ചെയ്ത് വിട്ടാൽ മതി, അവർക്ക് അത് ഓർമ്മ വരും എന്നുള്ളതാണ്. കാരണം നമ്മുടെ മനസ്സിൽ അതുണ്ട്. എന്നാൽ ഈ ഭൗതിക ഡിഗ്രികളിൽ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ മറന്നു പോകുന്നതാണ് പറയുന്നത് ശരീരം പോണോട് കൂടിയിട്ട്. യോഗി രാമഭി സർവേഷ മഗധേനാന്തരാത്മന ശ്രദ്ധാവാൻ ഭജതി യോമാൻ സമയയുക്തമോ മദഃ. പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിലും വെച്ച് അത്യുത്തമ യോഗിയും എന്നോട് ദൃഢതമമായ യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ എങ്ങനെയുള്ള ആളാണ് യോഗി എന്ന് പറയുന്നത്? ഒരു യഥാർത്ഥ സന്യാസി അല്ലെങ്കിൽ യോഗി എന്ന് പറയുന്നത് ആരാണ്? പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളണം, എന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം എന്റെ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ഭഗവാന് വേണ്ടി സേവനം ചെയ്യുന്ന ആൾക്കാരാണ്. ഭഗവാന് വേണ്ടി സേവനം ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനെ എപ്പോഴും ഭഗവാനെ തന്നെ ചിന്തിച്ചുകൊണ്ട് ഭഗവാന്റെ സേവ ചെയ്യുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മത്തിലും ഭഗവാനെ ഓർത്തുകൊണ്ട് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ, ദിവ്യ സേവനം എന്ന് പറയുന്നത്. നമ്മുടെ ഓരോ കർമ്മവും ഭഗവാന് വേണ്ടി അർപ്പിച്ച് നമ്മുടെ സ്വന്തം താല്പര്യങ്ങൾക്കല്ലാണ്ട് ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ചെയ്യുന്ന ആൾക്കാരാണ് അത്യുത്തമ യോഗി. അതുപോലെ അവര് എപ്പോഴും എന്നോട് ബന്ധപ്പെട്ടിരിക്കും, ഒരിക്കലും ഞാൻ അവരെ മറക്കില്ല. ഭഗവാൻ പറയുന്നത് എന്താണ്? ഭഗവാൻ നമ്മളെ കൂടെ കൊണ്ട് നടക്കും എന്നാണ് അങ്ങനത്തെ ആൾക്കാരെ പറയുന്നത്. കാരണം എന്താണ്? നമുക്ക് പ്രൂഫ് ഉണ്ട് അല്ലെ, അർജുനന്റെ തേരാളിയായില്ലേ ഭഗവാൻ. ഇതാണ് ഭക്തിയോഗം. ഇനി ത്രേതായുഗത്തില് സത്യയുഗത്തിൽ ധ്യാനമായിരുന്നു, നമ്മൾ പറഞ്ഞതാണല്ലേ, 1,00,000 വർഷമായിരുന്നു. അപ്പൊ ധ്യാനമായിരുന്നു അന്നത്തെ കാലം, കാരണം ഒരുപാട് സമയം ഉണ്ടായി അവർക്ക്. അതുകൊണ്ട് ത്രേതായുഗത്തിലോ ഇങ്ങനെ ഞങ്ങൾ ചെയ്യലായിരുന്നു. ദ്വാപരയുഗത്തില് വിഗ്രഹാരാധനയായിരുന്നു. ഇപ്പൊ കലിയുഗത്തിൽ നമ്മൾക്ക് നല്ലതാണ് എന്തെന്ന്? ഹരിനാമ സങ്കീർത്തനം എന്ന് പറയുന്നത്. അപ്പൊ സങ്കീർത്തന യജ്ഞമാണ് നമ്മള് ഇതാരാണ് നമ്മളോട് പറഞ്ഞത്? ചൈതന്യ മഹാപ്രഭുവാണ് 500 വർഷങ്ങൾക്ക് മുമ്പ് നവദ്വീപിലെ മായാദ്വീപിലാണ് അവരുണ്ടായിരുന്നത്. അപ്പോ അവരാണ് നമ്മൾക്ക് ഹരിനാമ സങ്കീർത്തനം നൽകിയത്. അപ്പൊ ഭഗവാന്റെ തന്നെ അവതാരമാണ്. അപ്പൊ ഹരേർനാമ ഹരേർനാമ ഹരേർനാമയവ കേവലം കലോർ നാസ്തേവ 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 ഗതിരന്യത. അപ്പൊ ഇതിലെന്താ പറയുന്നത്? ഹരിനാമമല്ലാതെ വേറെ ഗതിയില്ല, വേറെ ഗതിയില്ല, വേറെ ഗതിയില്ല. എന്തിനു വേണ്ടിയിട്ട്? ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട്. ഭഗവാന്റെ അടുത്തെത്താനായിട്ട് ഈ കലിയുഗത്തില് ഹരിർനാമമല്ലാതെ വേറെ വഴിയില്ല. അതേ ഒരേ ഒരു വഴിയേ ഉള്ളൂ. അത് വേറെ വഴിയില്ല എന്ന് പറയുന്നത് 3 തവണയാണ് പറയുന്നത് അല്ലെ, ഹരിനാമം. അത് നമ്മൾ ഉറപ്പിച്ചു പറയാണ്, വേറെ ഒരു വഴിയും ഇല്ല ഈ കലിയുഗത്തില് ഈ ഹരിനാമ കീർത്തനം അല്ലാണ്ട് ഭഗവാനിലെത്താനായിട്ട്. പക്ഷെ അത് ഏറ്റവും എളുപ്പമുള്ള മാർഗം കലിയുഗത്തിലെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഭഗവാൻ തന്നിട്ടുള്ളതാണ്. അപ്പൊ ഇത് കലിനാമ കീർത്തനം ചൊല്ലി നമ്മൾ ഭഗവാന്റെ അടുത്ത് എത്തുന്നത് എങ്ങനെയാണെന്ന് പറയുന്നത്? ഒരു എലിവേറ്റർ കൂടി. അപ്പൊ ധ്യാന യോഗ, ഇപ്പൊ നമ്മൾ അഷ്ടാംഗ യോഗ പറഞ്ഞു പോലെ സമാധിയിലൊക്കെ എത്തിയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റെപ്പ് കയറി പോകുന്ന പോലെയാണ്. ഒരു ജന്മം കൊണ്ട് സാധ്യമല്ല. മറ്റേത് ഈ ജന്മത്തിൽ തന്നെ നമ്മൾക്ക് ഭഗവാന്റെ അടുത്ത് എത്താം എന്നാണ് നമ്മൾക്ക് പ്രഭുപാദ നമ്മൾക്ക് പ്രോമിസ് ചെയ്തിട്ടുള്ളത്. എന്ത് ചെയ്യണം? 16 റൗണ്ട് ഹരികൃഷ്ണ മന്ത്രം ചൊല്ലുക. അതുപോലെ തന്നെ എന്താണ് സാത്വികമായിട്ടുള്ള ഭക്ഷണം, ഭഗവാന് പ്രസാദം വെച്ചിട്ട് ആ ഭക്ഷണം കഴിക്കുക. ഈ 2 കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. അത് അതിൽ പറയുന്ന അതുപോലെ എന്താണ് നോ ഗാംബ്ലിംഗ്, അത് പറയുന്നത് 4 ഇതാണ് പറയുന്നത്. നമ്മൾ മാംസഭക്ഷണം കഴിക്കരുത്, ലഹരി പദാർത്ഥങ്ങൾ ഉപേക്ഷിക്കരുത്, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്, അതുപോലെ അവിഹിത ബന്ധങ്ങൾ ഉണ്ടാവരുത് ഒരു മാരീഡ് ആയിട്ടുള്ള ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ. ഇതൊക്കെയാണ് നമ്മൾക്ക് തരുന്ന നിയമങ്ങൾ. അതുപോലെ ഹരേ കൃഷ്ണ മന്ത്രം നമ്മൾ ജപിക്കണം എന്നുള്ളതാണ് പറയുന്നത്.
അപ്പൊ ഇനി എങ്ങനെയാണ് ഇത് പ്രഭുപാദ ആണ് ഇത് പ്രചരിപ്പിച്ചത്, ശാസ്ത്രീയമായ അടിസ്ഥാനങ്ങള്. അപ്പൊ ഇതില് കലിസന്ധാരണ ഉപനിഷത്ത് പറഞ്ഞതാണ് ഹരിർനാമ ഇവ കേവലം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഗ്രന്ഥങ്ങളൊക്കെ വിഷ്ണു സഹസ്രനാമത്തിലുണ്ട് ഒരു ശ്ലോകം വരുന്നുണ്ട്, ഈ ചൈതന്യ മഹാപ്രഭു ഭഗവാനാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ശ്ലോകം വരും. അതുപോലെ ഭാഗവതത്തിന്റെ അവസാനം നമ്മൾക്ക് വരുന്നത് എന്താണ്, ഹരിനാമമാണ് എന്താണ് പറയാ, നമ്മളെ ഭഗവാനെ എത്തിക്കുള്ളൂ. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ഇത്രയും ഭാഗവതം ഫുൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഏറ്റവും അവസാനത്തെ ശ്ലോകം ഇതാണ് പറയുന്നത്. അതായത് ഹരിനാമമല്ലാതെ നമ്മൾക്ക് വേറെ എന്താണ് ഭഗവാനിലെത്താനായിട്ട് വേറെ വഴിയില്ല എന്നുള്ളതാണ്. അപ്പൊ എല്ലാ ശാസ്ത്രങ്ങളിലും ഈ എന്താണ് പറയുന്നത്, ഹരിനാമത്തെ കുറിച്ചുള്ള മെൻഷൻ ഉണ്ട്. ഹരിനാമം അല്ലാതെ വേറെ വഴിയില്ല എന്നുള്ളത്. നാമസങ്കീർത്തനം യസ്യ എന്ന് പറഞ്ഞിട്ടാണ് ഭാഗവതത്തിലെ ലാസ്റ്റ് ശ്ലോകം വരുന്നത് കേട്ടോ. അപ്പൊ ഇനി ചൈതന്യ മഹാപ്രഭു കലിയുഗത്തിൽ 500 വർഷങ്ങൾക്ക് മുമ്പ് അവതരിച്ചു ഹരിനാമ കീർത്തനം പ്രചരിപ്പിച്ചു. അപ്പൊ ചൈതന്യ മഹാപ്രഭു ആണ് ഈ ഹരിനാമ സങ്കീർത്തനം പ്രചരിപ്പിച്ചത്. അപ്പൊ അദ്ദേഹത്തിന്റെ പേര് നിമായി എന്നായിരുന്നു. അപ്പൊ നിമായി ജനിച്ചതിന് ശേഷം, അപ്പൊ നിമായിയുടെ ഒരു ബ്രദർ ഉണ്ടാവും, ഷജി മാത എന്നാണ് അമ്മയുടെ പേര്. അപ്പോ അവര് വളരെ ചെറുപ്പത്തിൽ തന്നെ അവരെ ചേട്ടനെ വന്നു കഴിഞ്ഞിട്ട് സന്യാസിയായിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് താല്പര്യം ഉണ്ടാവില്ല. ഇത് വളരെ എത്രയാണ് 24-ാമത്തെ വയസ്സിലാണ് ചൈതന്യ മഹാപ്രഭു സന്യാസം സ്വീകരിച്ച്. എന്തിനു വേണ്ടിയിട്ടാണെന്ന് ഒരുപാട് അത്യധികമായിട്ടുള്ള സംസ്കൃത പണ്ഡിതനാണ്. കേശവ് കാശ്മീരി എന്ന് പറഞ്ഞ ഒരു വലിയ പണ്ഡിതനെയൊക്കെ വളരെ ചെറുപ്പത്തിൽ തന്നെ ആ ഒരു 10-11 വയസ്സിൽ ആ സമയത്ത് തന്നെ അദ്ദേഹം തോൽപ്പിക്കുന്നുണ്ട്. എങ്ങനെയാണെന്നുണ്ടെങ്കിൽ കാശ്മീരിക്ക് ഭയങ്കര അഹങ്കാരമായിരിക്കും, സമയാവുന്നു അല്ലെ, അഹങ്കാരമായിരിക്കും. അപ്പൊ എന്തിന്, കാരണം ഞാനാണ് ഏറ്റവും വലിയ അറിവാളി, അപ്പൊ നമ്മുടെ എല്ലാവരും ഇങ്ങനെ തോൽപ്പിക്കും. എന്നിട്ട് നിമായുടെ അടുത്ത് വരുമ്പോ നിമായി പറയാണ്, അപ്പൊ എനിക്ക് അത്ര അറിവൊന്നുമില്ല, ശരി നമ്മൾക്ക് തുടങ്ങാമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് പറയാണ്, നിങ്ങൾ ഒരു ഗംഗയെ പറ്റിയിട്ട് ഒരു കീർത്തനം അല്ല ശ്ലോകങ്ങൾ ഇതാവാൻ പറയാണ്. അപ്പൊ ഈ കേശവ് കാശ്മീരി വന്നിട്ട് 100 ശ്ലോകങ്ങൾ അവിടെ ഇരുന്നിട്ട് ഒരു 5 മിനിറ്റും കൂടി എടുക്കില്ല, അത്രയും 100 ശ്ലോകങ്ങൾ ഓൺ ദ സ്പോട്ട് ചൊല്ലുകയാണ് ഗംഗാദേവിയെ പറ്റിയിട്ട്. അപ്പൊ എന്നിട്ട് പറയും, ഇപ്പൊ നിങ്ങൾക്ക് എന്താ പറയാനുള്ളതെന്ന് ചോദിക്കും. അപ്പൊ കാശ്മീരി ഭയങ്കര അഹങ്കാരമാണ് അപ്പോ പറയാണ് നിമായി പറയും, ഓക്കെ ശരി, നിങ്ങൾ എത്രത്തോളം ഒരുപാട് കുറ്റങ്ങൾ പറയുകയാണെങ്കിൽ പക്ഷെ നിങ്ങളെപ്പോലെ ഒരാൾക്ക് മാത്രമാണ് ഇത്രയും പെട്ടെന്ന് ഇത്രയും ശ്ലോകങ്ങളൊക്കെ രചിക്കാൻ സാധിക്കുള്ളൂ. ആദ്യം ഗുണങ്ങളൊക്കെ പറഞ്ഞിട്ട് പറയാണ്, ഇന്ന ശ്ലോകത്തെ ഒരു ശ്ലോകം പർട്ടിക്കുലർ ഒരു ശ്ലോകം എടുത്തിട്ട് പറയും. അതിൽ വന്നു കഴിഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാല് ഗംഗയുടെ ഭർത്താവ് ശിവനാണ്. അതിൽ വന്നിട്ടാണ് ആ ഒരു 2 വാക്കുകൾ സംസ്കൃത വാക്കിനെ വെച്ചിട്ട് പറയും, നിങ്ങൾ പറഞ്ഞിട്ട് തെറ്റാണെന്ന് പറഞ്ഞിട്ട് ഒരുപാട് 6 കുറ്റം അതിന്റെ മിസ്റ്റേക്സ് പറഞ്ഞു കൊടുക്കണം ഒരു ശ്ലോകത്തിൽ കേട്ടോ, 6 മിസ്റ്റേക്കുകൾ. എന്നിട്ട് പറയും ഇതുപോലെ ഓരോ ശ്ലോകം എടുത്തു കഴിഞ്ഞാലും ഒരുപാട് മിസ്റ്റേക്ക് ഉണ്ടാവുമെന്ന്. അപ്പോഴാണ് കേശവ് കാശ്മീരിക്ക് അങ്ങനെ ഒരുപാട് ഇതാവും. ഒരു ചെറിയ കുട്ടിയാണ്, എങ്ങനെയാണ് അത് ആ ശ്ലോകങ്ങൾ മുഴുവൻ ഓർത്ത് വെച്ചിരിക്കുകയാണ്, അവർ വായലാണ് പറയുന്നത്, എഴുതി വെച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ആ ചൊല്ലുമ്പോ തന്നെ ബൈഹാർട്ട് ചെയ്തൊക്കെയാണ് നിമായി. അപ്പൊ എന്നിട്ട് പറയാണ്, അപ്പൊ എന്നിട്ട് അന്ന് ഭയങ്കര സങ്കടമായി കഴിഞ്ഞിട്ട് കേശവ് കാശ്മീരി സരസ്വതി ദേവിയുടെ ഉപാസകനാണ്. എന്നിട്ട് പറയണ, എങ്ങനെയാണ് ദേവി എനിക്ക് അങ്ങനെ ഒരു തെറ്റ് പറ്റാൻ പറ്റും, എപ്പോഴും വായല് അങ്ങ് വരാറുള്ളതല്ലേ ദേവിയോട് പറയുമ്പോ ദേവി പറയാണ്, അത് പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനാണ്, അവരുടെ അടുത്ത് പോയി ശരണം പ്രാപിക്കൂ എന്ന് പറയുകയാണ്. എന്നിട്ട് ശിഷ്യനായിട്ട് മാറുകയാണ്. അങ്ങനത്തെ ഒരാളാണ്, ഭഗവാന്റെ അവതാരമാണ്, രഹസ്യ അവതാരമാണ് ഹരിനാമ സങ്കീർത്തനം പ്രചരിപ്പിച്ചിരുന്നത്. അപ്പൊ കലിയുഗത്തിന്റെ കാലഘട്ടത്തിൽ ആളുകൾ ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വത്തിന്റെ വിശുദ്ധ നാമങ്ങൾ ചൊല്ലണം. അപ്പൊ അതാണ് പറയുന്നത്. കലിയുഗത്തിൽ ഇത് മാത്രമേ ഉള്ളൂ. എല്ലാ വേദ സാഹിത്യങ്ങളുടെയും തിരഞ്ഞതിന് ശേഷം ഹരേ കൃഷ്ണ മന്ത്രോച്ചാരണത്തിലേക്കാൾ ഈ കാലഘട്ടത്തിന്റെ മതത്തിന്റെ ഗംഭീരമായ ഒരു രീതി കണ്ടെത്താൻ കഴിയില്ല. ഇതാണ് കലിസന്ധാരണ ഉപനിഷത്തിലാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. അത് ആ ശ്ലോകമാണ് കേട്ടോ, ഹരേർനാമ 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 ഇവ കേവലം എന്നുള്ളത്. എന്റെ പ്രിയ രാജാവെ, കലിയുഗത്തിൽ തെറ്റുകൾ നിറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ പ്രായത്തെക്കുറിച്ച് ഒരു നല്ല ഗുണം ഇപ്പോഴും ഉണ്ട്. എന്താണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നതിലൂടെ ഒരാൾക്ക് തിരികെ എത്ര എളുപ്പത്തിലാണ് ഭഗവാൻ നമുക്ക് തന്നിട്ടുള്ളതെന്ന് ആലോചിച്ച് നോക്കൂ. സത്യയുഗത്തിലൊക്കെ ഇത്രയും കാലം നമ്മൾ സമാധിയിലിരുന്ന് എല്ലാ ഭക്ഷണങ്ങളും ഉപേക്ഷിച്ച്, ഇതിപ്പോ നമുക്ക് എന്ത് ഭക്ഷണം ഇഷ്ടമല്ല നമുക്ക് കഴിക്കാം, എന്തുവേ ചെയ്യാം. ഭഗവാനെ നിവേദിച്ചിട്ട് ഒരു കേസരി വേണോ നമ്മൾ ഉണ്ടാക്കി, ഒരു ലഡ്ഡു വേണോ നമ്മൾ ഉണ്ടാക്കി ഭഗവാനെ നയിച്ചിട്ട് നമ്മൾ എടുത്ത് കഴിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. ഏതിനും റെസ്ട്രിക്ഷൻസ് ഇല്ല. അതുപോലെ തന്നെ ഒരു ഗൃഹസ്ഥാശ്രമത്തിൽ എന്തെങ്കിലും റെസ്ട്രിക്ഷൻ ഉണ്ടോ? നമ്മുടെ ഫാമിലി ഉപേക്ഷിക്കാൻ പറയുന്നില്ല, മക്കളെ ഉപേക്ഷിക്കാൻ പറയുന്നില്ല, എല്ലാം നമ്മുടെ ഒരു രീതികളും നമ്മളോട് മാറ്റാൻ പറയുന്നില്ല. നമ്മുടെ എക്സ്ട്രാ എന്താ ചെയ്യാൻ പറയുന്നത്? സാത്വികമായിട്ടുള്ള ഭക്ഷണം കഴിക്കണം, അതോടൊപ്പം ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കണം എന്ന് മാത്രമാണ് പറയുന്നത് അല്ലെ. അപ്പൊ എത്ര എളുപ്പമാണ് ഭഗവാൻ തന്നിട്ടുള്ളത്. ഇത് ശ്രീമദ് ഭാഗവതത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. യജ്ഞാനാം ജപ യജ്ഞോസ്മി, യജ്ഞങ്ങൾ തിരുനാമ ജപം, ഇത് 10-ാമത്തെ അധ്യായത്തിൽ വരും കേട്ടോ.
ഇതില് എന്റെ ഭഗവാനെ, ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വമേ, അങ്ങയുടെ വിശുദ്ധ നാമത്തിൽ ജീവനുള്ള സത്തയ്ക്ക് എല്ലാ ഭാഗ്യവുമുണ്ട്. അതിനാൽ അങ്ങക്ക് കൃഷ്ണ, ഗോവിന്ദ എന്നിങ്ങനെ നിരവധി പേരുകളുണ്ട്. അങ്ങയുടെ എല്ലാ കഴിവുകളും ആ പേരുകളിൽ നിക്ഷേപിച്ച് അവിടെ അവ ഓർമ്മിക്കുന്നതിനുള്ള കഠിനവും വേഗത്തിലുള്ളതുമായ നിയമങ്ങളല്ല. അപ്പൊ ഇവിടെ എന്താ ശിക്ഷാഷ്ടകത്തിൽ പറയുന്നുണ്ട്, നാംനാ മകാരി ബഹുദാ നിജ സർവശക്തി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ശ്ലോകമാണ്. അപ്പൊ അതിലെന്താ പറയുന്നത്, ഭഗവാന്റെ നാമവും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല. ഭഗവാൻ ഒരുപാട് നാമങ്ങളില് കേശവ, മാധവ, ഇങ്ങനെ ഓരോ നാമങ്ങളിലും ഭഗവാനെ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പൊ ആ നാമങ്ങൾ ചെല്ലുന്നതിലൂടെ നമ്മൾക്ക് ഭഗവാന്റെ അടുത്തെത്താം എന്നാണ് പറയുന്നത് ഇവിടെ ആ ശ്ലോകത്തിൽ കേട്ടോ. ഇനി ഹരേകൃഷ്ണ നാമം ജപിക്കുന്ന ഇതാണ് പറയുന്നത്. ഹരേകൃഷ്ണ മന്ത്രം ചൊല്ലാൻ തുടങ്ങുന്നതിന് മുമ്പുള്ള പഞ്ചതന്ത്ര മന്ത്രം ചൊല്ലുക എന്നുള്ളതാണ്. ഇതെന്ന് പറയുന്നത് നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞു എന്നാണ് എന്റെ ഓർമ്മ. ഏതാണ്? ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഇതാണ് പഞ്ചതത്വം എന്ന് പറയുന്നത്. നടുവിലുള്ളത് ചൈതന്യ മഹാപ്രഭു ആണ്. കൂടെയുള്ളത് നിത്യാനന്ദ എന്ന് പറയുന്നതാണ് ബലരാമൻ. അദ്വൈത ആചാര്യ എന്ന് പറയുന്നതാണ് നമ്മൾ പറഞ്ഞില്ലേ വിഷ്ണുവിന്റെയും ശിവന്റെയും അവതാരമായിട്ട് വന്നിട്ടുള്ളതാണ്. ഇപ്പുറത്തെ ഗദാധര പണ്ഡിതൻ പറയുന്നത് രാധാദേവിയുടെ രൂപത്തിലാണ് വരുന്നത്. അതുപോലെ വാസവ പണ്ഡിത് പറയുന്നത് നാരദരുടെ രൂപമാണ് കേട്ടോ. അപ്പൊ ഇവരെ എല്ലാവരും എന്തുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്? ഇവരെല്ലാം ശുദ്ധ ഭക്തന്മാരാണ്. ഇവര് അനുഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ നാമം ചൊല്ലുമ്പോൾ നമ്മൾക്ക് പിഴക്കില്ല. അപ്പൊ എന്ത് തെറ്റുകൾ വന്നാലും അവർ ക്ഷമിക്കും എന്നുള്ളത് കൊണ്ടാണ് ഈ മന്ത്രം നമ്മൾ തുടക്കം തന്നെ ചൊല്ലണം എന്ന് പറയുന്നത്. ഇനി മന്ത്രം ശ്രവിക്കുക. മന്ത്രം ചൊല്ലുന്നതിന് എന്താ ചെയ്യേണ്ടത്? ഉറക്കെ കേൾക്കണം. ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും മന്ത്രം ജപിക്കാനായിട്ട് അറിയോ? ഹരേ കൃഷ്ണ ചാണ്ടിങ് ബീഡ്സ് ഉള്ള ആൾക്കാരുണ്ടോ? ജപിക്കുന്ന ആൾക്കാരുണ്ടോ ഇതില്? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കാണിക്കണോ? ഹരേ കൃഷ്ണ. എന്ത് മന്ത്രം? ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ എന്റെ ബീഡ്സ് എടുക്കട്ടെ, ഒരു സെക്കൻഡ്. ഹരേ കൃഷ്ണ മന്ത്രം എന്ന് പറയുന്നത്, ഈ ബീഡ്സ് എന്ന് പറയുന്നത് തുളസി ബീഡ്സ് ആണ്. അപ്പൊ തുളസി അല്ലെങ്കിൽ നീം, അതായത് നമ്മുടെ വേപ്പിന്റെ മരതുകൊണ്ടുണ്ടാക്കിയ ബീഡ്സ് ആണ്. അപ്പൊ നമ്മൾ തുടങ്ങുമ്പോൾ ഇപ്പൊ നമ്മള് ഒരു ദീക്ഷയ്ക്കെടുത്ത ആൾക്കാരാണ് തുളസിയുടെ ബീഡ്സ് നമ്മള് ഇതാക്കുക. അല്ലാത്ത ആൾക്കാർക്ക് ജപിക്കണം എന്നുണ്ടെങ്കിൽ എന്താ പറയുന്നത്, നമ്മളുടെ സാധാരണ നമ്മൾക്ക് വാങ്ങാൻ കിട്ടും നമ്മളുടെ ഇതില്. ഇപ്പൊ ഗുരുവായൂരൊക്കെ ആണെങ്കിൽ ജയപതാക സ്റ്റോറിലൊക്കെ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ എല്ലാ ഇസ്കോൺ അമ്പലങ്ങളിൽ കിട്ടും. അല്ലെങ്കിൽ ആമസോണിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓർഡർ ചെയ്ത് വാങ്ങാവുന്ന കാര്യമാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ? ബീഡ്സ് കാണുന്നുണ്ടോ? കാണുന്നില്ല. കാണുന്നുണ്ടോ? ഇല്ലല്ലോ. കാണുന്നുണ്ടോ? മന്ത്രം ശ്രവിക്കുക, മന്ത്രം കേൾക്കാം. ഇവിടെ ഈ ഒരു ഇത് കാണുന്നുണ്ടോ? ഈ ഒരു മുത്ത് കാണുന്നുണ്ടോ ഈ ഇതില്? ഇല്ല ഇല്ല ഇല്ല, കുറച്ചുകൂടെ മന്ത്രം ശ്രവിക്കുക, കേൾക്കാം ഉച്ചത്തിൽ എന്നാണ് എഴുതിയേക്കുന്നത്. വേറൊന്നും ഇപ്പൊ കേൾക്കുന്നില്ല. എന്റെ കൈ നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഒരു മിനിറ്റ് കേട്ടോ, സ്റ്റോപ്പ് ഷെയർ ചെയ്താലാണ് കാണുന്നു തോന്നുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം എങ്ങനെയാണ് മന്ത്രം ജപിക്കേണ്ടത്. നമുക്ക് ഡൂൾസ് ആൻഡ് ഡോൺസ് ആദ്യം നോക്കാം. മന്ത്രം ശ്രവിക്കുക, മന്ത്രം കേൾക്കാൻ ഉച്ചത്തിൽ. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഹരേ കൃഷ്ണ മന്ത്രം വന്നു കഴിഞ്ഞിട്ട് നമ്മൾക്ക് കേൾക്കാവുന്ന രീതിയിൽ നമ്മൾ ജപിക്കണം. ഓക്കെ, അതാണ് പറയുന്നത്. ഇനി ഓരോ പേരും വ്യക്തമായി ഹരേ കൃഷ്ണ ഹരേ രാമ, അതായത് നമ്മൾ പറയുമ്പോൾ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അത് നമ്മൾ വായ കൊണ്ട് പറയുമ്പോൾ ചെവിയിൽ കേൾക്കണം. അപ്പൊ അതെങ്ങനെയാ ശരിക്കും പറയാന്നുണ്ടെങ്കിൽ നമ്മുടെ ചെവി എന്ന് പറയുന്നത് നമ്മുടെ ഹോമകുണ്ട എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ വായ കൊണ്ട് പറയുന്നു, അത് എവിടേക്കാണ് നമ്മൾ ഇടുന്നത്? ചെവിയിൽ. ഓക്കെ, ആ ചെവിയിൽ നിന്ന് എന്താണ് ഇപ്പൊ നമ്മളെ ഒരു ഹോമ ദ്രവ്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് അത് കത്തി കഴിയുമ്പോൾ അത് നമ്മുടെ ഹോമോട്, അപ്പൊ നമ്മുടെ മനസ്സെന്ന് പറയുന്നത് ശുദ്ധീകരിക്കും എന്നാണ് പറയുന്നത്. ചെവിയിൽ കൂടി നമ്മുടെ മനസ്സിനെ അത് ശുദ്ധീകരിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ ആ ഒരു കൺസെപ്റ്റ്. അതുകൊണ്ട് നമ്മൾ പറയുന്നത് നമ്മൾ കേൾക്കണം. കേട്ടാൽ മാത്രമല്ലേ ആ ചെവിയിൽ കൂടി നമ്മുടെ മനസ്സിലേക്ക് എത്തുന്നത്. അങ്ങനെയാണ്. അപ്പൊ അങ്ങനെ ആ മനസ്സിനെ ശുദ്ധീകരിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഓരോ നാമങ്ങളായിട്ട് നമ്മൾ ചെവിയിലേക്ക് ഇടുക എന്നുള്ള മാതിരിയാണ് അതിന്റെ കൺസെപ്റ്റ്. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മൾ കേൾക്കുന്ന രീതിയിൽ വളരെ ഉച്ചത്തിൽ വേണ്ട, പക്ഷെ നമ്മൾക്ക് നമ്മൾ പറയുന്നത് കേൾക്കുന്ന ഉച്ചത്തിലായിരിക്കണം നമ്മൾ ജപിക്കേണ്ടത്. അത് വ്യക്തമായിട്ട് നമ്മൾ കേൾക്കണം. ആദരവോടെ ഭക്തിയോടെ മന്ത്രിക്കുക. അപ്പൊ ഇതിൽ ഈ 108 മണികൾ എന്ന് പറയുന്നത് നമ്മുടെ ഓരോ ഉപനിഷത്തുകളുടെ റെപ്രസെന്റേഷൻ ആയിട്ട് പറയും. അതായത് 108 ഉപനിഷത്തുകൾ. അതുപോലെ തന്നെ നമ്മുടെ രാധാദേവിയുടെ എന്താണ് സഖികള് മനുഷ്യരിമാര് അവരൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ ആ ഒരു ഇതായിട്ടാണ് പറയുന്നത്. അതിൽ കണക്കുകളുണ്ട് കേട്ടോ. ആദ്യത്തെ ഇത്ര എനിക്ക് ബൈഹാർട്ടായിട്ട് പറയാൻ അറിയില്ല. അപ്പം അങ്ങനെയാണ് കാണുന്നത്. അപ്പൊ ഏത് രീതിയിലാണെങ്കിലും ഓരോ മുത്തിലും നമ്മൾ ഹരേകൃഷ്ണ ജപിക്കുമ്പോൾ ഇതിൽ ഏറ്റവും മേലൊരു മുത്തുണ്ട്, അതാണ് കൃഷ്ണമുത്ത് എന്ന് പറയുന്നത്. അതിന് താഴേക്ക് പോകുമ്പോൾ
എന്താണ് ഓരോ മുത്തായിട്ട് നമ്മൾ ജപിക്കുമ്പോൾ അത്രയും ഭക്തിയോട് കൂടിയിട്ട് അത് ഭഗവാനാണെന്ന് സങ്കല്പിച്ചിട്ട് ആദരവോടെ ഭക്തിയോടെ മന്ത്രിക്കണം. നിങ്ങൾക്ക് ഏത് സ്ഥലത്തും ജപം ചെയ്യാം, ഇരിക്കുകയോ നടക്കുകയോ ഏത് ദിശയിൽ അഭിമുഖീകരിച്ച് നിങ്ങൾക്ക് ജപം ചെയ്യാൻ കഴിയും. അപ്പൊ എങ്ങനെ വേണമെങ്കിൽ നമ്മൾക്ക് ജപിക്കാം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ കുളിക്കണം, അങ്ങനത്തെ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും മഹാമന്ത്രം ചൊല്ലാം. എന്നിരുന്നാലും അതിരാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ മന്ത്രം ചൊല്ലാൻ ശുപാർശ ചെയ്യുന്നു. ഏറ്റവും നല്ലത് ആ 4 മണി 3 മണിക്ക് ശേഷം നമ്മുടെ 7 മണി 6 മണി വരെ നമ്മൾ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പുള്ള ആ സമയം ഉണ്ടല്ലോ, എസ്പെഷ്യലി ഒരു 7-7:30 മുമ്പ് ജപിക്കണം എന്നാണ് ഏറ്റവും നല്ലതെന്ന് പറയും. കാരണം അത് സത്വഗുണത്തിലുള്ള സമയമാണ്. അപ്പൊ സത്വഗുണത്തിലുള്ള സമയത്ത് നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അതിന് എഫക്റ്റ് കൂടുതലാണ് എന്നാണ് പറയുക. അതിനുശേഷമുള്ള സമയം എന്ന് പറയുന്നത് വൈകുന്നേരം 5-6 മണി വരയ്ക്ക് രജോ ഗുണമാണ്. അത് കഴിഞ്ഞ തമോ ഗുണമാണ്. അപ്പൊ രജോ ഗുണത്തിലും തമോ ഗുണത്തിലും ജപിക്കുന്നതിനേക്കാൾ നല്ലത് രാവിലത്തെ ആ ബ്രഹ്മമുഹൂർത്തത്തിൽ ജപിക്കുന്നതാണെന്ന് പറയും. പക്ഷെ അതിന് നിർബന്ധമില്ല. കുളിക്കുന്നതിന് മുമ്പോ ശേഷമോ നിങ്ങൾക്ക് ജപിക്കാം. എണ്ണ ഒഴിച്ച് 108 മുത്തുകളാണ് അപ്പൊ ഈ മാലയിലുള്ളത്. അപ്പൊ 108 എന്നുള്ളത് എണ്ണം. ഒരു റൗണ്ട് കഴിയുമ്പോൾ 108. അതാണ് ഒരു റൗണ്ട് എന്ന് പറയുന്നത്. ഇനി അടുത്ത റൗണ്ട് തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം ഒരു മന്ത്രം കാണിച്ചില്ലേ, ജയ ശ്രീകൃഷ്ണ ചൈതന്യ, ആ മന്ത്രം വീണ്ടും ജപിക്കണം കേട്ടോ. ഇനി ഹരേ കൃഷ്ണ മന്ത്രം ദിവസേന 108 തവണയെങ്കിലും ജപിക്കേണ്ടതാണ്. ഒരു റൗണ്ടെങ്കിലും നമ്മൾ ജപിക്കാൻ തുടങ്ങണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. കാണിച്ചുതരാം മാതാജി എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത്. മഹാമന്ത്രത്തിന്റെ ഒരു ഭാഗം ഇപ്പോ നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം ചെല്ലുമ്പോ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ അങ്ങനെ ചെല്ലാൻ പാടില്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, അത് മുഴുവനും ചൊല്ലണം. ആൻഡ് ജപമാലയിലെ കൃഷ്ണമുത്തിൽ മന്ത്രം ചൊല്ലരുത്. ആ കൃഷ്ണമുത്തിൽ നമ്മുടെ ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലാൻ പാടില്ല. ഇവിടെ കാണിക്കുന്നുണ്ട്, കാണുന്നില്ലേ പിക്ചറില്? ഈ മേലത്തെ മുത്താണ് കൃഷ്ണമുത്ത് എന്ന് പറയുന്നത്. അതിൽ മന്ത്രം ചൊല്ലാൻ പാടില്ല. പിന്നെയോ പുസ്തകമോ പത്രമോ വായിക്കുമ്പോൾ, അതുപോലെ തന്നെ ഈ മന്ത്രം ചൊല്ലാൻ നമ്മൾ ഇരിക്കുമ്പോൾ അതായത് 108 തവണ നമ്മൾക്ക് എപ്പോ വേണമെങ്കിലും മന്ത്രം ജപിക്കാം. നമ്മൾ പണിയെടുക്കുമ്പോഴും മന്ത്രം ജപിക്കാം. അത് വേറെ. നമ്മൾ ഈ 108 റൗണ്ട് നമ്മൾ ജപിക്കണം, അല്ല 108 തവണ നമ്മൾ ജപിക്കണം, ഒരു റൗണ്ട് നമ്മൾ ജപിക്കണം എന്ന് പറഞ്ഞിരിക്കുമ്പോൾ ആ സമയത്ത് വേറെ ഒരു കാര്യങ്ങളും നമ്മൾ ചെയ്യാൻ പാടില്ല. നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇരുന്ന് അല്ലെങ്കിൽ നടക്കുകയാണെങ്കിൽ ഓക്കെ, ഇരിക്കാൻ പറ്റാത്ത ആളുകൾക്ക് നടക്കാം. നടന്നിടയിൽ ജപിക്കുമ്പോൾ വേറെ ഒരു പണികളും നമ്മളിൽ ഏർപ്പെടാൻ പാടില്ല. മൊബൈൽ ഫോൺ കയ്യിൽ വെക്കാൻ പാടില്ല. അപ്പൊ ആ ഒരു 7-7.5 മിനിറ്റ് വേണ്ടു ഒരു തവണ ഈ ഒരു റൗണ്ട് നമുക്ക് ജപിക്കാനായിട്ട്. ആ ഒരു 7.5 മിനിറ്റ് 8 മിനിറ്റ് ഭഗവാന് വേണ്ടി സമർപ്പിച്ചിട്ട് ആ ഭഗവാനെ കുറിച്ച് ഓർത്തുകൊണ്ട് നമ്മൾ ജപിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ വേറൊരു പണികളും ആ സമയത്ത് ചെയ്യരുത്. നാമജപത്തിന്റെ ഗുണങ്ങൾ. അപ്പൊ ഒരു നാമജപത്തിന്റെ ഗുണം എന്താണ്? നമ്മളിപ്പോ ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ നോക്കും, എല്ലാവരും ഒരു മൊബൈൽ ഫോൺ വെച്ചിട്ട് ഓരോ മൂലക്കിരിക്കുന്നുണ്ടാവും അല്ലേ. ഒരു നാമജപം എല്ലാവരും കൂടിയിട്ട് ഇവിടെ നോക്കുക, എത്ര സന്തോഷമാണ്. എല്ലാവരും ഫാമിലിയിലെ എല്ലാവരും അത് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടി ചെയ്യുമ്പോൾ എല്ലാവരും കൂടിയിരിക്കുന്ന ഒരു സമയം കൂടിയാണ് അത്. സന്തോഷമായിട്ട് നമ്മൾക്ക് ചെയ്യാൻ സാധിക്കും എന്നാണ് പറയുന്നത്. എല്ലാവർക്കും സന്തോഷം നൽകും. മനസ്സമാധാനം, യഥാർത്ഥ സന്തോഷം, അതാണ്. ഓരോരുത്തരെയും നോക്കൂ. ഇനി ജ്ഞാനോദയം, അതുപോലെ തന്നെ ഭഗവാനെ കുറിച്ചുള്ള അറിവും നമ്മൾക്ക് ലഭിക്കും. അതായത് ഇത് നമ്മൾ അറിയാതെ തന്നെ ഇപ്പൊ നമ്മളൊരു മെഡിസിൻ കഴിക്കുന്നു, നമ്മൾക്ക് അസുഖം വരുന്നു. ആ അസുഖം വരുമ്പോൾ നമ്മളൊരു മെഡിസിൻ കഴിക്കുമ്പോൾ എങ്ങനെയാണ് ആ അസുഖം നമ്മൾക്ക് അറിയാണ്ട് തന്നെ നമ്മൾ എന്തെങ്കിലും പ്രത്യേകിച്ച് നമ്മൾ അതിന് ആ മെഡിസിന് വേണ്ടി ചെയ്യോ? ഇല്ല. നമ്മൾ എങ്ങനെയാണ് നമ്മളോട് പറഞ്ഞ ആ രീതിയിൽ ആ മെഡിസിൻ കഴിക്കുന്നു. ബിഫോർ ഫുഡ് ആണെങ്കിൽ ബിഫോർ ഫുഡ് കഴിക്കും, ആഫ്റ്റർ ഫുഡ് ആണെങ്കിൽ ആഫ്റ്റർ ഫുഡ് കഴിക്കും, വെള്ളം കുടിക്കും, അതോടുകൂടി പണി കഴിഞ്ഞു അല്ലെ. എന്നിട്ട് നമ്മൾ എങ്ങനെയാണ് അസുഖം മാറുന്നതെന്ന് നമ്മൾ എങ്ങനെയെങ്കിലും ചിന്തിക്കാറുണ്ടോ? ഇല്ല. ആ മരുന്ന് അതിന്റെ ഫലം ചെയ്യും, നമ്മുടെ അസുഖം മാറും. അങ്ങനെയല്ലേ? നമ്മളിപ്പോ ഒരു ചെറിയ പനി വന്നു, ഒരു പാരസെറ്റമോൾ കഴിച്ചു, പിറ്റേ ദിവസം വഴിക്കും പനി മാറി. എങ്ങനെയാണത്? നമ്മൾ എന്താണ് ചെയ്യേണ്ടത് മാത്രമാണ് ചെയ്യുന്നുള്ളൂ. അതുപോലെ തന്നെ ഈ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുമ്പോൾ നമ്മൾ ഈ ഹരേകൃഷ്ണ മന്ത്രം എങ്ങനെയാണ് പണിയെടുക്കുന്നത് നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. ആ ഹരേകൃഷ്ണ മന്ത്രം നമ്മൾ റെഗുലറായിട്ട് ജപിക്കാൻ തുടങ്ങിയാൽ നമ്മൾ അറിയാതെ തന്നെ അതിന്റെ എഫക്ട് നമ്മൾ കിട്ടും. നമ്മൾക്ക് ഇപ്പൊ ഭവരോഗമാണ്, ഭൗതിക ആകർഷണം എന്ന് പറയുന്ന ഒരു രോഗമാണ്. ആ രോഗത്തിനുള്ള ചികിത്സയാണ് ഹരേകൃഷ്ണ മന്ത്രം എന്ന് പറയുന്നത്. ആ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ നമ്മൾ റെഗുലറായിട്ട് ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ ആ രോഗം കുറേശ്ശെ കുറയാൻ തുടങ്ങും. നമ്മൾ ജോണ്ടിസ് ഉള്ളപ്പോ എന്താണ് ഷുഗർ കെയിൻ, അതായത് കരിമ്പ് ജ്യൂസ് കുടിക്കുമ്പോൾ കഴിക്കും ആദ്യം. അത് കഴിഞ്ഞ് രോഗം മാറുമ്പോൾ മധുരം വരും എന്നുള്ളത് പോലെ ആദ്യം നമ്മൾക്ക് കഷ്ടമാണ് മന്ത്രം ജപിക്കുമ്പോൾ. നമ്മൾ നിർബന്ധമായിട്ട് ഒരു 108 എന്ന് പറഞ്ഞ് എണ്ണി നമ്മൾ ജപിക്കും. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം നമ്മൾക്ക് ചെല്ലുമ്പോൾ നമ്മൾ ഇൻട്രസ്റ്റ് ആയിട്ട് നമ്മൾ ചെയ്യാൻ തുടങ്ങും, അതിനോട് രുചി വരാൻ തുടങ്ങും, ഭഗവാനോട് ഇഷ്ടം വരാൻ തുടങ്ങും എന്നുള്ളതാണ് പറയുന്നത്. കാണിക്കുന്നില്ലേ ഇവിടെ? ഹരേ കൃഷ്ണ. ഉത്കണ്ഠയിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, അതിനെന്താ പറയുന്നത്? നമ്മളെ ടെൻഷൻ കുറയും. കാരണം എന്ന് വെച്ചാൽ എല്ലാം ഭഗവാനെ അർപ്പിക്കുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ ഒരു സമാധാനം ഉണ്ടാവും. ഇവിടെ ഇതിന് മുമ്പിലത്തെ ബാച്ചുകളിലെ ആൾക്കാർ അല്ലെങ്കിൽ ഇതിൽ ആരെങ്കിലും ജപിക്കുന്നവരോട് ചോദിച്ചാൽ അറിയാം, അത് ജപിക്കുന്നതിന് മുമ്പ് ജപിക്കുന്നതിന് ശേഷമുള്ള മനസ്സിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. ചെറിയ ചെറിയ കാര്യങ്ങൾ ടെൻഷൻ ആയിരുന്നു നമ്മൾ
അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതൊക്കെ എത്ര നിസ്സാരാണെന്നുള്ള ലെവൽ ആയിട്ട് വളരെ കാമാവും നമ്മളുടെ സ്വഭാവം അറിയാതെ മാറി തുടങ്ങും. നമ്മൾക്ക് ഓവറായിട്ട് നമ്മൾ ഉത്കണ്ഠയുണ്ടാവില്ല. കാരണം ഭഗവാൻ എല്ലാം നോക്കിക്കൊണ്ട് ഒരു വിശ്വാസം നമ്മുടെ ഉള്ളിൽ അറിയാതെ വരും. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഇപ്പൊ ഹരേ നോക്കൂ, കൃഷ്ണ ഇപ്പൊ മാതാജി. നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഇപ്പൊ കാണാനുണ്ടോ? കാണുന്നുണ്ട്. അപ്പൊ ഈ കാണുന്നത് ഇതാണ് ഈ കൃഷ്ണമൂർത്തി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതെന്ന് പറയുന്നത് ഭഗവാനുടെ സങ്കല്പമാണ്, ഭഗവാനാണ് അത്. അപ്പൊ അതുമ്പോൾ അപ്പൊ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ ഈ ചൂണ്ടാണി വിരലുണ്ടല്ലോ, നമ്മളുടെ പോയിന്റ് ചെയ്യണ വിരല്, ഈ വിരല് നമ്മൾ തൊടാൻ പാടില്ല കേട്ടോ. അതെന്താണെന്നുണ്ടെങ്കിൽ അത് എപ്പോഴും മറ്റുള്ളവരെ ചൂണ്ടുന്നതാണ്. അത് നമ്മൾ ഈ മന്ത്രജപത്തിന് വേണ്ടി ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഓക്കെ, അത് നമ്മളെ കുറിക്കുന്നതാണ്. അപ്പൊ അത് നമ്മൾ ഉപയോഗിക്കരുത്. അത് കഴിഞ്ഞിട്ട് അപ്പൊ ഇനി ഈ ഇതിലാണ് ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഈ മുത്തുമ്പോ നമ്മൾ ഈ 2 കൈ വെച്ചിട്ട് 2 or 3 ഇത് ബാക്കി ഏത് വരൽ വെച്ചാലും കുഴപ്പമില്ല. അപ്പൊ ഇങ്ങനെ ജപിക്കുക. ഈ മുത്തുമ്മലാണ് നമ്മൾ ജയ ശ്രീകൃഷ്ണ ചൈതന്യ ജപിക്കേണ്ടത്, കൃഷ്ണമുത്തുമ്മൽ. അത് കഴിഞ്ഞിട്ട് അടുത്ത മുത്തുമ്മലേക്ക് നമ്മൾ കൈ ഇറക്കുക. ഓക്കെ, അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതിൽ വലിയ മുത്തും ഉണ്ടാവും. ഒരു ഭാഗത്ത് വലിയ മുത്തും ഒരു ഭാഗത്ത് ചെറിയ മുത്തുമാണ് ഉണ്ടാവുക. ഈ വലിയ മുത്തിന്റെ ഭാഗം ആദ്യം തുടങ്ങാം. ഓക്കെ, അപ്പൊ ഇങ്ങനെ തുടങ്ങുമ്പോൾ ഇവിടെ നിന്ന് തുടങ്ങുന്നത് എന്താണ്? ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. കാണുന്നില്ലേ? അത് കഴിഞ്ഞാൽ അടുത്ത മുത്തിലേക്ക് പോവുക. ഒരെണ്ണം ജപിച്ചതിന് ശേഷം ഇത് രണ്ടാമത്തത്. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. അതിന് അടുത്ത മുത്ത് ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. അങ്ങനെ നമ്മൾ അവസാനം എവിടെ എത്തും? ഈ അവസാനത്തെ മുത്ത് എത്തില്ലേ, ഈ കൃഷ്ണമുത്തിന്റെ മറ്റേ എൻഡ്. ഇതാണ് 108ാമത്തെ ഇത്. ഓക്കെ, അപ്പൊ ഈ 108ാമത്തേത് എത്തുമ്പോ നമ്മൾക്ക് എന്താ വരുന്നത്? ഇവിടെ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കഴിഞ്ഞാൽ പിന്നെ ഈ കൃഷ്ണമുത്തുമ്മലേക്ക് നമ്മൾക്ക് പോകണം. അതിന് വീണ്ടും ജയ ശ്രീകൃഷ്ണ ചൈതന്യ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചൊല്ലാം. അത് കഴിഞ്ഞിട്ട് 2ാമത്തെ റൗണ്ട് നിങ്ങൾ ജപിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും ഇങ്ങോട്ട് ക്രോസ് ചെയ്ത് പോകരുത്. എവിടെയാണോ അവസാനിപ്പിച്ചത് ആ മുത്തുമെന്ന് തുടങ്ങണം. മനസ്സിലായോ? ഹരേ കൃഷ്ണ, മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലായി മാതാജി. ആദ്യം നമ്മൾ ഒരു റൗണ്ട് നമ്മൾ തുടങ്ങി അവസാനിച്ചു കഴിഞ്ഞാൽ കൃഷ്ണമുത്തുമ്മ ജയ ശ്രീകൃഷ്ണ ചൈതന്യ തുടങ്ങണം. പിന്നെ ക്രോസ് ചെയ്തിട്ട് നമ്മൾ ആദ്യം തുടങ്ങിയോർത്തുന്നല്ല, എവിടെയാണോ അവസാനിച്ചത് അതാണ് 2ാമത്തെ റൗണ്ട് തുടങ്ങുന്നത്. മനസ്സിലായോ? ക്രോസ് ചെയ്ത് നമ്മൾ കൈവയ്ക്കരുത്. അതാണ് കാരണം ഭഗവാനെ നമ്മൾ ക്രോസ് ചെയ്യുന്ന മാതിരിയാണ്, അത് ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് കേട്ടോ. മനസ്സിലായില്ലേ എല്ലാവർക്കും? അപ്പൊ ആർക്കെങ്കിലും കയ്യിലും ഈ ബീഡ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കാൻ തുടങ്ങുക. അല്ലാത്ത ആൾക്കാര് എന്താണ് ഇപ്പൊ നിങ്ങൾക്ക് ഹരേകൃഷ്ണ മന്ത്രം ജപിക്കണതിന്റെ പ്രാധാന്യമൊക്കെ മനസ്സിലായില്ലേ? കയ്യിലെങ്കിലും ജപിക്കാൻ തുടങ്ങുക. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. അത് ചെയ്യാനുള്ള മാർഗം എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇങ്ങനെ നോക്കാം. ഇപ്പൊ ആദ്യം ഇവിടെ വന്നു കഴിഞ്ഞിട്ട് എത്ര എണ്ണാണ്? 3 തവണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഒരു വിരലുമ്പോ 3 ജോയിന്റ് ഉണ്ടല്ലോ, ആ 3 ജോയിന്റിൽ അങ്ങനെ കൊണ്ടുവരാം. അത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും തുടങ്ങാം. അങ്ങനെ എണ്ണാനുള്ള എളുപ്പത്തിന് അങ്ങനെ തുടങ്ങാം. അതെല്ലാം നിങ്ങൾക്ക് എങ്ങനെ സൗകര്യം ഉണ്ടെങ്കിൽ 108 വരണമാതിരി നിങ്ങൾക്ക് ജപിക്കാം കേട്ടോ. അപ്പൊ എങ്ങനെയെങ്കിലും ഹരേകൃഷ്ണ മന്ത്രം ജപിക്കാൻ തുടങ്ങുക. ശരിക്കും ഞാൻ ഇപ്പൊ കഴിഞ്ഞ ബാച്ചിലൊക്കെ നമ്മൾ ഒരുപാട് പേരെ കണ്ടതാണ്. അവർ ഒരുപാട് മാറ്റങ്ങളാണ് അവരുടെ ലൈഫിൽ വന്നിട്ടുള്ളത് എന്ന്. അത് പറയും നമ്മൾ ദേഷ്യം കുറയും. ഏറ്റവും ആദ്യത്തെ ഗുണം എന്ന് പറയുന്നത് മറ്റുള്ളവരോട് നമ്മൾ സംസാരിക്കുന്ന രീതി മാറും. കുറച്ചും കൂടി എന്താണ് ശാന്തതയോട് കൂടിയിട്ട് സംസാരിക്കാനായിട്ട് നമുക്ക് സാധിക്കും. വേറെ ഒന്നുമില്ല, ഭഗവാന്റെ അടുത്ത് എത്തുന്നതിനേക്കാളും ആദ്യത്തെ ഇത് നമ്മൾക്ക് ചേഞ്ച് വരുന്നത് നമ്മളുടെ അതുപോലെ തന്നെ പേടി കുറയും. നമ്മൾക്ക് അയ്യോ ഇനി നാളെ എന്താ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള ആ പേടികൾ നമ്മുടെ മനസ്സിൽ നിന്ന് കുറേശ്ശെയായിട്ട് കുറയാനായിട്ട് തുടങ്ങും. അപ്പൊ എല്ലാവരും ജപിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ പറഞ്ഞു തന്നു കഴിഞ്ഞു. ഈ ജപമാല എന്ന് പറയുന്ന ഒരുപാട് കോസ്റ്റ്ലി ഉള്ള സാധനമൊന്നുമല്ല. ഒരു 50 രൂപ 60 രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഏത് സ്റ്റോറി നമുക്ക് കിട്ടുന്നതാണ്. അത് വാങ്ങി 108 മണിയുള്ളതാണ്. പക്ഷെ ചിലവർ പറ്റിക്കും കേട്ടോ. ചിലവരൊക്കെ വന്നു കഴിഞ്ഞിട്ട് പറഞ്ഞു മാല വാങ്ങിച്ചിട്ട് 103 മണിയാണ്, 110 മണി, അങ്ങനെ. അത് കറക്റ്റ് ആയിട്ട് നമ്മൾ നോക്കിയിട്ട് വാങ്ങണം. 108 മണിയുള്ള മാല വാങ്ങണം. ആ മേലത്തെ കൃഷ്ണമുത്താണ്. അപ്പൊ എല്ലാവരും ജപിക്കാൻ തുടങ്ങുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. മാതാജി കൃഷ്ണമുത്ത് കൂടാതാണോ 108? കൃഷ്ണമുത്ത് കൂടാണ്ട് 108 ഉണ്ട് മാതാജി. ആ കൃഷ്ണമുത്ത് എന്ന് പറയുന്നത് ജയ ശ്രീകൃഷ്ണ ചൈതന്യ അത് ജപിക്കാനുള്ളതാണ്. അത് ഭഗവാൻ സാക്ഷിയാണ്. അപ്പൊ നമ്മളിത് ജപിക്കുമ്പോൾ നമ്മൾ എന്താണ്, ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ള ഒരു സങ്കല്പമാണ് കൃഷ്ണമുത്ത് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ജപിക്കുകയാണ്. ഓക്കെ, അപ്പൊ എല്ലാവരും ശ്രമിക്കുക.
ഇങ്ങനെ മാല ഇല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കയ്യിലൊന്ന് ജപിക്കാൻ തുടങ്ങുക കേട്ടോ. വാങ്ങിക്കണം. 8 മിനിറ്റ് വേണ്ടു ശരിക്കും. അത് ഇപ്പൊ നിങ്ങൾക്ക് സൗകര്യത്തിന് വേണമെങ്കിൽ നമ്മൾക്കൊരു കാര്യം ചെയ്യാം. ഇപ്പൊ നമ്മളുടെ ഇതില് നമ്മുടെ ഗ്രൂപ്പിൽ അത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. മാതാജിയുടെ ഒരു വീഡിയോ, മണിമൂർത്തി മാതാജി അത് കറക്റ്റ് ആയിട്ട് എങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. അതിനും കൂടാതെ നിങ്ങൾക്ക് ഇപ്പൊ ജപിക്കാനായിട്ട് ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ നെറ്റിൽ നോക്കി കഴിഞ്ഞാൽ പ്രഭുപാദ ഹരേ കൃഷ്ണ സ്റ്റാൻഡിംഗ് എന്നുള്ള വീഡിയോസ് കിട്ടും. അപ്പൊ അതിൽ ഈ ജയ ശ്രീകൃഷ്ണ ചൈതന്യ മന്ത്രം ചൊല്ലി കഴിഞ്ഞിട്ട് പ്രഭുപാദ ചൊല്ലുന്നുണ്ട് ഇങ്ങനെ വെച്ചിട്ട്. അപ്പൊ ഓരോ മന്ത്രം കഴിയുമ്പോഴേക്കും അതിന് കൗണ്ട് ഉണ്ടാവും 108 വരയ്ക്ക്. അപ്പൊ അതിന്റെ കൂടെ നമുക്ക് ജപിച്ചാലും കൂടി 108 തവണ നമുക്ക് കിട്ടും. അങ്ങനെ കൂടി നിങ്ങൾക്ക് ട്രൈ ചെയ്യാം, തുടക്കം എന്നുള്ളത്. വേണമെങ്കിൽ അങ്ങനത്തെ ഒരു വീഡിയോ നമ്മുടെ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തിട്ട് തരാം കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. അപ്പൊ എന്തായാലും ജപിക്കാൻ തുടങ്ങുക. അപ്പൊ ഇനി എന്തായാലും ഈ 18 ദിവസം കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് ആ ഒരു റൗണ്ട് നമ്മൾ ജപിക്കുന്നുണ്ട് എന്നുള്ള ആ ഒരു ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല വ്യത്യാസം നിങ്ങൾക്ക് ഉണ്ടാവും. മാതാജി, ഭഗവാനെന്ന് സങ്കല്പിക്കുന്ന മുത്ത് ആ നാമം അറിയത്തില്ല മാതാജി. അത് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യും മാതാജി. ഗ്രൂപ്പിൽ നമ്മൾ പോസ്റ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മള് ഒരുപാട് സമയമായില്ലേ? ക്വസ്റ്റ്യൻ ആൻസർ നമ്മൾ നോക്കിയില്ല. നോക്കണോ? പോണോ? നോക്കണം. കുറച്ച് ലേറ്റ് ആയി ഇന്ന്. തോനെ ഉണ്ടായിരുന്നു അതുകൊണ്ടാ. ഇത് നിങ്ങൾക്ക് ഇത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണല്ലോ, അത് കാരണം കൊണ്ടാണ്. അഷ്ടാംഗ യോഗയുടെ 8 പടികൾ ഏതെല്ലാം അറിയുന്ന ആൾക്കാർ പറഞ്ഞിട്ട് പോകാട്ടോ. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, പ്രകാശ, സമാധി. സമാധി. എല്ലാവർക്കും അറിയോ? ഇല്ല, മനസ്സിലായില്ല. യമ നിയമ എഴുതിക്കോളൂ. യമ നിയമ പ്രാണായാമ, ആസന പ്രാണായാമ, പ്രത്യാഹാര. ആസന പ്രാണായാമം എഴുതിയോ? പ്രാണായാമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ധ്യാന, സമാധി. ആയില്ലേ? സമാധി. ഓക്കെ. ഇനി അടുത്തത് എന്താണ്? ബദ്ധനായ ആത്മാവിന്റെ ഉറ്റ ശത്രുവും മിത്രവും ആരാണ്? മനസ്സ്. ആർക്കെല്ലാം യോഗിയാകാൻ കഴിയില്ലെന്നാണ് ഭഗവാൻ പറയുന്നത്? ഇന്ദ്രിയ സുഖങ്ങളിലുള്ള തൃഷ്ണ ഉപയോഗിക്കാതെ ആർക്കും രോഗിയാവാനാവില്ല. ഇന്ദ്രിയ സുഖങ്ങളിലുള്ള തൃഷ്ണ ഉപേക്ഷിക്കാതെ ആർക്കും യോഗിയാവാനാവില്ല. അല്ല, ആർക്കെല്ലാമാണ് ചോദിക്കുന്നത് അല്ലെ? സോറി. അത് വളരെ കുറച്ച് മാത്രം ഭക്ഷിക്കുന്നവർക്കും വളരെ ഭക്ഷിക്കുന്നവർക്കും. അതാണ്, സോറി മാതാജി, അതാണ്. ഓക്കെ മാതാജി, പറഞ്ഞോളൂ മാതാജി. വളരെ കുറച്ച് മാത്രം ഭക്ഷിക്കുന്നവർക്കും, വളരെ കുറച്ച് മാത്രം ഭക്ഷിക്കുന്നവർക്കും, കൂടുതൽ കഴിക്കുന്നവർക്കും അല്ലെ? കൂടുതൽ ഭക്ഷിക്കുന്നവർക്കും, ഉറക്കമില്ലാത്തവർക്കും, വളരെ കുറച്ച് മാത്രം ഉറങ്ങുന്നവർക്കും. അതായത് വളരെ കുറച്ച് ഭക്ഷിക്കുന്നവർക്ക്, അമിതമായി ഭക്ഷിക്കുന്നവർക്കും, ഉറങ്ങുന്നവർക്ക്, വളരെ കുറച്ച് യോഗിയാവാൻ കഴിയില്ല. പലരും പറയുന്നുണ്ട്, അറിയാമേ. വളരെ കുറച്ച് മാത്രം ഭക്ഷിക്കുന്നവർക്കും, അമിതമായി ഭക്ഷിക്കുന്നവർക്കും, ഇനി വളരെ കുറച്ച് മാത്രം ഉറങ്ങുന്നവർക്കും, വളരെ കുറച്ചല്ല മാതാജി, ഉറക്കമില്ലാത്തവർക്കും. ഓക്കെ. വേണ്ടതിലേറെ ഉറങ്ങുന്നവർ. ഉറക്കമില്ലാത്തന്ന് പറഞ്ഞാൽ കുറച്ച് ഉറങ്ങാന്ന് തന്നെയാണ് മതി. ഓക്കെ. ഉറക്കമില്ലാണ്ട് ഇരിക്കാം പൂർണ്ണമായിട്ടും. ഇപ്പോഴത്തെ ആൾക്കാരൊക്കെ അങ്ങനെയാണല്ലോ, രാത്രി മുഴുവൻ ഉറങ്ങാതിരിക്കുന്ന ആൾക്കാരല്ലേ. ഉറങ്ങാത്തവർക്കും, അമിതമായി ഉറങ്ങുന്നവർക്ക് ഭഗവാനിലെത്താനായിട്ട് സാധിക്കില്ല. ഓക്കെ. ഹരേ കൃഷ്ണ. അടുത്തത് എന്താണ്? മനസ്സിനെ എങ്ങനെ കീഴടക്കാമെന്നാണ് ഭഗവാൻ പറയുന്നത്. ആ സ്ഥിരതയില്ലാത്ത മനസ്സിന് എങ്ങനെയാണ്? അഭ്യാസ യോഗയുക്തേന ആണ് പറയുന്നത്. അഭ്യാസം കൊണ്ട്. സ്ഥിരമായ പരിശ്രമം കൊണ്ട് എഴുതിയാലും മതി. എല്ലാം അതേ വാക്കുകൾ തന്നെ എഴുതണം. സ്ഥിരമായ പരിശ്രമം കൊണ്ടാണ്, പ്രാക്ടീസ് കൊണ്ടാണ് നമുക്ക് കീഴടക്കാനായിട്ട് സാധിക്കുള്ളൂ. ചഞ്ചലമുഖി മനകൃഷ്ണൻ പറഞ്ഞിട്ട് കഴിഞ്ഞു വരുന്ന മാതാജി, അഭ്യാസ യോഗം കൊണ്ടെന്നോ? സ്ഥിരമായ പരിശ്രമം കൊണ്ട്.
അഭ്യാസം കൊണ്ട്. ഉം. നേപ്പത്തിൽ ഇതാണ് എന്തിനാണ് അതാണ് ഇതിനെക്കുറിച്ച് യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും എന്നാണ് നിങ്ങളുടെ ആ ഇതിൽ കൊടുത്താണ് കേട്ടോ. 35-ാമത്തെ ശ്ലോകമാണ് ശരിക്കും അതിൽ കൊടുത്താണ് യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും. അതായത് സ്ഥിരമായ പരിശീലനം കൊണ്ട് രണ്ടും ഒന്ന് തന്നെ. യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അഭ്യാസം സാധിക്കും. കൊണ്ട് അഭ്യാസം കൊണ്ടെന്ന് പറഞ്ഞാൽ മതി മാതാജി, പരിശീലനവും അഭ്യാസവും ഒന്ന് തന്നെയാണ്. യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും നമ്മൾക്ക് സാധിക്കാം. ഇത് ഭഗവത്ഗീത പുസ്തകമുള്ള ആൾക്കാർക്ക് 361-ാമത്തെ പേജാണ് കേട്ടോ. 35-ാമത്തെ ശ്ലോകമാണ്. യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കും എന്നാണ് പറയുന്നത്. ഇനി അടുത്തത് ശ്ലോകം 6:41 എന്തിനെ കുറിച്ചാണ് പറയുന്നത്? ലോകത്തിൽ പരാജിതനാവുന്ന ഉപരിലോകത്തിൽ ആനന്ദം അനുഭവിച്ച ശേഷം നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബങ്ങളിൽ വീണ്ടും പിറക്കുന്നു. അപ്പൊ അപ്പൊ 2 പോയിന്റാണ് അവിടെ പറയുന്നത്. എന്താണ്? ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ചുകൊണ്ട് അനേകം സംവത്സരങ്ങൾ വാഴാൻ സാധിക്കും. ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ചുകൊണ്ട് അസംഖ്യം സംവത്സരങ്ങൾ, അല്ലെങ്കിൽ ഒരു സെന്റൻസ് ആയിട്ട് പറയുകയാണെങ്കിൽ വാണതിന് ശേഷം നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബത്തിൽ ജനിക്കും. പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ചുകൊണ്ട് അസംഖ്യം സംവത്സരങ്ങൾ വാണതിന് ശേഷം നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബത്തിൽ വീണ്ടും ജനിക്കും എന്നുള്ളതാണ് പറയുന്നത്. ഇനി ഏറ്റവും ഉത്തമനായിട്ടുള്ള യോഗി ആരാന്നാ പറയുന്നത്? അത് അവസാനത്തെ വിശ്വാസത്തോടെ എപ്പോഴും ഭഗവാനിൽ നിലകൊള്ളുകയും ഭഗവാനെ തന്നെ ധ്യാനിച്ച് ഭഗവാനെ ദിവ്യസേവനം ഏർപ്പെടുക. എന്നാൽ പൂർണ്ണ വിശ്വാസത്തോടെ ഭഗവാനിൽ തന്നെ നിലകൊള്ളുകയും ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവം ദിവ്യസേവനത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നവനാണ് യോഗികളിൽ വെച്ച് അത്യുത്തമനായ യോഗി. പൂർണ്ണ വിശ്വാസത്തോടെ ഭഗവാനിൽ തന്നെ നിലകൊള്ളുകയും ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവം ഭഗവാന്റെ ദിവ്യസേവനത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നവനാണ് യോഗികളിൽ വെച്ച് അത്യുത്തമ യോഗി. ഈ പഞ്ചതത്വ മഹാമന്ത്രം എന്താണ്? അതാണ് ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ. അതുകൊണ്ട് തന്നെ നമ്മള് ഗ്രൂപ്പില് ഷെയർ ചെയ്യാട്ടോ. ഗ്രൂപ്പില് ഷെയർ ചെയ്ത് തരാം പഞ്ചതത്വ മഹാമന്ത്രം. അത് കാരണം അത് നിങ്ങൾക്ക് മന്ത്രം ജപിക്കുന്നതിന് മുമ്പ് അത് ചൊല്ലണല്ലോ. അത് കാരണം കൊണ്ട് അത് പഞ്ചതത്വം എന്ന് പറയുന്നത് ഈ 5 പേരാണ്. ചൈതന്യ മഹാപ്രഭു, നിത്യാനന്ദ പ്രഭു, അദ്വൈതാചാര്യ, ഗദാധര പണ്ഡിറ്റ്, വാസവ ആചാര്യ. അങ്ങനെ 5 പേരാണ് അതിൽ വരുന്നത്. അതിന് മഹാമന്ത്രം എങ്ങനെയാണ് ചൊല്ലേണ്ടത്? അത് പറഞ്ഞു. പഞ്ചതത്വമന്ത്രം ആദ്യം ജപിക്കണം. മന്ത്രം നമ്മള് കാതില് നമ്മൾക്ക് കേൾക്കാവുന്ന രീതിയിൽ വേണം മന്ത്രം ജപിക്കുന്നത്. അതുപോലെ തന്നെ ഓരോ മന്ത്രവും സ്പഷ്ടമായിട്ട് ഉച്ചരിക്കണം, വ്യക്തമായിട്ട് ഉച്ചരിക്കണം. അതാണ്, വ്യക്തമായി ഉച്ചരിക്കണം, നമ്മുടെ കാതുകൊണ്ട് കേൾക്കണം. ആദരവോടെ ഭക്തിയോടെ ജപിക്കണം. ആദരവോടെയും ഭക്തിയോടെയും വേണം മന്ത്രം ജപിക്കേണ്ടത്. ഓരോ മന്ത്രവും വ്യക്തവും സ്പഷ്ടവുമായി ഉച്ചരിക്കണം, ആയിരിക്കണം. അതാണ് മാതാജി, 3 കാര്യങ്ങളാണ്. നമ്മൾക്ക് കേൾക്കുന്ന രീതിയിലായിരിക്കണം, വ്യക്തമായിരിക്കണം, സ്പഷ്ടമായിരിക്കണം, അതുപോലെ തന്നെ ഭക്തിയോടും ആദരവോടും കൂടി വേണം ജപിക്കണമെങ്കിൽ. ഇത് 3 കാര്യങ്ങളാണ് കേട്ടോ. ഭക്തിയോടും ആദരവോടും കൂടി. അതെ, ഭക്തിയോടും ആദരവോടും കൂടി ജപിക്കണം. ഇനി മഹാമന്ത്രം ചൊല്ലുമ്പോൾ എന്തൊക്കെ ചെയ്യരുത്? പകുതി ചൊല്ലി നിർത്തരുത്. അപ്പൊ നമ്മൾ അതാണ് ഇപ്പൊ ന്യൂസ് പേപ്പർ വായിക്കുക, അങ്ങനത്തെ കാര്യങ്ങള്, മറ്റു പ്രവൃത്തികൾ ചെയ്യാൻ പാടില്ല. മൊബൈല്, ന്യൂസ് പേപ്പർ മുതലായവ നമ്മളുടെ ആ സമയത്ത് പിന്നെ അതുപോലെ തന്നെ വേറെ പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് നമ്മള് മന്ത്രം ചൊല്ലരുത്. കൃഷ്ണമുത്തിൽ പിന്നെ എന്താണ്, കൃഷ്ണമുത്ത് ഉണ്ടല്ലോ, ആ കൃഷ്ണമുത്തിൽ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ഹരേകൃഷ്ണ മന്ത്രം ചൊല്ലാൻ പാടില്ല. കൃഷ്ണമുത്തിൽ മഹാമന്ത്രം ചൊല്ലാൻ പാടില്ല. അത് ചെയ്യുമ്പോൾ മറ്റു പ്രവൃത്തികൾ ചെയ്യരുത് എന്നുള്ളതാണ് മുഖ്യമായിട്ടുള്ളത്. അത് ഒരു സ്ഥലത്ത് ഇതായിട്ടിരുന്ന് നമ്മൾ ചെയ്യണം.
പകുതി ഇനി ചൊല്ലി നാമജപത്തിന്റെ ഗുണങ്ങൾ എന്തെല്ലാം? നാമജപത്തിന്റെ സമാധാനം ലഭിക്കും, ഉത്കണ്ഠയിൽ നിന്ന് മോചനം, ഉത്കണ്ഠ ഇല്ലാണ്ടാകും, സമാധാനം ലഭിക്കും, യഥാർത്ഥ ജ്ഞാനവും യഥാർത്ഥ ജ്ഞാനവും യഥാർത്ഥ ജ്ഞാനം ലഭിക്കും, സന്തോഷം, മനസമാധാനം, യഥാർത്ഥ ആ ജ്ഞാനോദയം, കറക്റ്റ് ആണ് മാതാജി. സന്തോഷം, മനസമാധാനം, ജ്ഞാനം, ജ്ഞാനോദയം, പിന്നെ ഉത്കണ്ഠയിൽ നിന്നുള്ള മോചനം. ഉത്കണ്ഠയിൽ നിന്നുള്ള സ്വാതന്ത്ര്യം. യഥാർത്ഥ പറയാം. സന്തോഷം, ജ്ഞാനം, സന്തോഷം, മനസമാധാനം, ജ്ഞാനോദയം, ഉത്കണ്ഠയിൽ നിന്നുള്ള സ്വാതന്ത്ര്യം. ഉത്കണ്ഠയില്ലാതാവും യഥാർത്ഥ. നമുക്ക് പേടി കുറയും. ശരിക്കും ഇതിൽ എഴുതി വെക്കുന്നതല്ല കേട്ടോ. യഥാർത്ഥത്തിൽ അങ്ങനെ സംഭവിക്കും. തുടങ്ങാത്ത ആൾക്കാർ തുടങ്ങും. എന്നിട്ട് ഈ 18 ദിവസം കഴിയുമ്പോൾ നിങ്ങൾ പറയണം എന്ത് വ്യത്യാസം നിങ്ങൾക്ക് തോന്നി എന്നുള്ളത്. ഇതിൽ പറയുന്നത് ഓരോന്നും സത്യമാണ്. അത് നമ്മുടെ അനുഭവങ്ങളാണ് പറയുന്നത്. അത് വെറുതെ എഴുതി വെച്ചിരിക്കുന്നതല്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 4:30 കഴിഞ്ഞത്. നമുക്ക് അവസാനിപ്പിക്കാം. പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ആനന്ദ കോടി വൈഷ്ണവ കി ജയ്. പ്രഭാത് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഒരു പ്രേമാനന്ദേ. ഹരേ ഹരേ ബോൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.